गुड मॉर्निंग फॉर द फर्स्ट सेशन सक्सेसफुली कंप्लीट बीटेक प्रोजेक्ट पॉइंट ऑफ कंडक्टेड केरला एसएसबीसी डिग्री एसएससी एमईए. सो एज दिस इज द फर्स्ट सेशन दिस वुड आल्सो मीन सेवरल सेशन ऑफ द सेशन. सो एज Chair of IEEE SDGCT, I formally welcome everyone to this gathering. first of all, I welcome Subesh sir, who is the chair of IEEE PES Kerala chapter. I would like to welcome Professor Kumar VK, Kerala, and he also served as an associate professor in engineering. This engineering and allied branches. I would like to thank IEEE PES Kerala chapter for having given us opportunity to host such wonderful event. Because as we all know, we are currently in a dilemma. The finalists and the pre-finalists as to how to complete their project environment and how to successfully run and create a efficient project that would mean something for their careers and as well as their research team as well. I'm pretty sure with the proficiency that Professor Chitra Kumar we all the participants today would be part of such a wonderful endeavor and something and they would be happy to get good project be efficient in doing. Welcome everyone to this session and Vishnu, I now welcome our chair Suresh sir to address the gathering and give and to formally inaugurate okay. The scene. Thank you. Okay. Kelkama, can you hear me? Yes. Kelkama. Okay. Good morning. Good morning, everybody. Everybody. I'm really happy to be. Participate in the inaugural segment of this wonderful program. I think this is the third edition of this this program, how to execute successful BTech projects. As far as PES Kerala chapter is concerned, more than 90% of the membership comes from the students. Last year we had almost 2,000 members and student members, and there is a dip this year. And this large membership is because of the interesting programs, student-centered programs, organized mainly to benefit the students. All Kerala Student Colloquium and many educational programs, and also opportunities to engage themselves in very creative projects, make them love the chapter. Yeah. So I wish this event all the best. I just would like to add one or two points. One is that who is an engineer? That's a question before all of you. We know that knowledge is expanding so fast, technology is expanding so fast. At the same time, societal needs are also increasing. So the job of an engineer is to connect the development in science and technology with the societal needs. So we have to see what the society needs, requires, and connect it with the development of technology. That's what a good engineer does. I recall one speech of Dr. M.S. Valiasan,
was a director, founder of Sri Chitra Medical Institute of Science. He came from USA with an intention to serve our Indian society. He's a cardiac surgeon. He knew that the rural working women had a very common problem, rheumatic valve troubles. And you know, it is very expensive to treat the heart diseases. So he wanted to find a easy solution, cheaper solution for them. So he came to India and he thought to join the IIT Madras. And IIT Madras, he thought he can develop an affordable heart valve that will solve the problems of the common women folks, working women. So he joined IIT and he had a discussion about the jobs that he has to undertake. So when he discussed with the head of the department of the biomedical department, and he said, Dr. Valithan, you are talking about a gadget and this is an IIT. Dr. Valithan said, "Our people don't realize what the society actually needs. They want to glorify the theory and not what people needs." So finally, he had to leave the. He said one thing. He said that an IIT will do a PhD of infinite element analysis of a heart valve, and that PhD thesis will be securely kept, but it's not going to help the society. The message he wanted to convey was that we have to identify the social needs and take up projects in our study courses that's going to really help the society and improve our own technology. So this you should all bear in mind while deciding the topics of your BTech projects. I'm sure you will be guided on how to efficiently execute the projects in the next coming three days. But the important message is that whatever we do should add value to the lives around us and to the society at large. With these few words, I wish to inaugurate the session and wish you all a very enjoyable time, 3 days time, benefiting your study courses. Thank you all. Thank you very much. Thank you, sir. So, as the Secretary of Power and Energy Society, Kerala Chapter, I thank Suhir sir for the nice words and the message they had to hear. Now let us move on to the details of the program. We have nearly around 800 registrants, crossing that also. I think nearly 200 plus registrants for mechanical engineering and allied branches. Experts have consented to take class, and the mechanical engineering and allied talk is handled by Professor Faculty in ECT College of Engineering, and he has actually a consultancy work associated with him. A lot of people doing different courses consult with him, so he is a very good eminent person in this mechanical engineering projects. And he has actually consented to take the class too. And even though his class is starting at 10 a.m., maybe within a few minutes, this being a formal function, I wish to hear from Chitrama sir and what is his. So we have been conducting it for 3 target and focusing on the needs of the students. A few words from Chitrama sir, let us listen to him. Chitrama sir, please. Thank you all for your great words. Can you hear me? Kelka.
Okay. First of all, thanking you for selecting me or giving me an opportunity to interact with students relating to their BTech project work. So I thank all from IEEE Kerala chapter for selecting me for this particular session. So today, actually, I think I'm going to have a purely discussion session. That means an interactive session, not a monotonous talk. Actually, I am planning a purely interactive session with our students who registered for this particular event. And mainly, I am concentrating on how to execute a project, as well as what are the different areas in which actually from which they can select suitable topics to do their final year project work, and actually what are the areas in which they can specialize after BTech to have a good career, etc. Such topics actually I'm going to discuss with the students in the coming session. So once again, I am thanking you all. So I'm stopping this formal speech. Thank you all. Thank you, Chitram. We'll be moving into the sessions from 10 a.m. within a short span of time. Before that, who are the experts for the other stream? Dr. Krishna Mariam and Professor Geetu RS. They will be handling electronics related projects. Dr. Krishnamar M is actually an assistant executive engineer in KSCB, and he has done some mega projects managed some projects within KSCB. So he will be sharing his experiences and how it relates to the experience during BTech projects and all. So that will be a session by KSCB executive engineer and Professor Geetu RS, who is from Amrita School of Engineering, Vallikav Kollam. She will also be having sharing of her experiences and advices. And the electronics session will be handled, electronics and allied branches session will be handled by Professor Anoop CS. Is associate professor in Department of Avionics, Indian Institute of Space Science and Technology, Thiruvananthapuram. And he's a very renowned researcher and academician in IAST, because he has actually designed some sensitive payloads with the ISRO missions, and he has a teaching experience in IIT Kharagpur and IIT Madras as teaching assistant, and then he did his postdoc in IIT Madras also. So experiences in three will be shared with the students on Monday, and the computer science and allied branches will be handled by Professor Vipin Kumar, associate professor and head department of computer science and engineering, government engineering college, Thrissur, and he will be sharing some of his research experiences and suggestions for projects in computer science and engineering. So this is the schedule for the 3 days. So we will be completing our formal session, formal inauguration of the function, and within maybe 15 minutes are there, we'll check with the links and all to finalize the class session, which will be starting at 10. So two sessions to be there on each branches. So today's session starting at 10 will be from 10:12:30 probably. So this session breaks and all will be arranged as per convenience of the participants and the expert. Okay, thank you. Nidin, anything to add, please? Hello, sir. Yes, okay. Thank you, everyone, for being here. And I would like to invite the
coordinators of the co-host of this event, MEA College of Engineering and Government Engineering College, Thrissur, for the further procedures. So over to Ananya. Look for any problems watch for any problems, and some audio breaks often comes, so you just have it, and then some question answer session is there that has to be handled carefully without interruption. So take some questions from them, or you decide where, in consultation with the our guest today, Chitrama sir. So you can proceed. Okay. Hi everyone, good morning. Thank you for joining this event, How to Execute Successful BTEC Projects. So the pandemic is in full flow. So I really hope all of you are safe. Now let's see the event. First, I welcome Vishnu S., Chairperson of IEEE SPGECT, to deliver the welcome speech. I've already given the welcome speech in the official section, but I'll again welcome Professor Chitrakumar sir for the session. I think we'll begin by 10, so we'll wait for participants to come, and then we'll begin by. Thank you. That will be okay. We'll begin by 10 because we'll wait for participants to come as well. Okay. So. If there are any requirements like that, you talk with Chitrama sir and he'll be guiding you. Some interactions, how to. We'll be having questions. We'll be having questions, and we'll be asking questions if the participants require anything to be answered. We'll be doing that as well. Okay, if you are getting something in chat box, can you please read it? During our session, okay. They are posting something in the chat box. Better you try to read it. Then it will be easy for me to answer. Yeah. Okay, sir. Okay. Okay. Give us a brief on the resource person. I invite Paul B. Kalarikal, Secretary of IEEE PES SBGECT. Knowing more about our resource person helps you understand more about the content, like what to ask and what to understand from him. So let me say, he has done M.Tech and Paul, the audio is breaking. Yes. I think Paul is unable to join us due to technical issues.
Yeah, there's a slight issue in his connection, so I don't want to lag, I don't want to delay the session, so I'll do the introduction as well. So like I told Professor Chitrakumar VK, he's an expert in his field in mechanical engineering, and he's been serving as an assistant and associate professor in the mechanical engineering department at SCT College of Engineering. And I think he's perfect for the session because he has been an expert in both professional as well as academic fields. He has several published papers, and he's also a life member of ISTE. He has been recognized for his excellence with the best teacher of best teacher of SCT College of Engineering in 2017. So I don't think there is another person or another apt person to start our whole series on how to successfully execute BTech projects, and especially for students in the participant section of the mechanical engineering and allied branches. I really wish that you take something away from the session, because I'm pretty sure Professor Chitrakumar VK will have very important things to say about how to draft your project, and as well as how to present your project. So I really hope this would be a really interactive session, and I hope for very good questions as well from the participant side. Over to Chitrakumar sir, and sorry for technical issues. Thank you, Vishnu. Good morning, all. Good morning, all dear students and dear panelists. So I think my audible and my video is also there. I'm going to start presenting my screen. I think there is an echo coming from the mic. Oh, now it's okay. What about my presentation? Is it visible? What about the screen? Is it visible? Yes, visible. Yeah, it is coming. The screen is visible. Okay. What about my audio? Clear. No problem. Okay. I think we can start our session. Am I right? So look, actually, when we are discussing about BTech projects, BTech projects means generally projects. We are actually doing projects to have an exposure in our particular field, or in our field of expertise, or to have more exposure and to get a more in-depth knowledge in this the particular area, especially when we are considering BTech students in our state, especially related to KTU or similar universities. They are mainly up to seventh semester, they are mainly concentrating on the theoretical subjects. And in most of the theoretical subjects, they are simply studying for the exams, just to score marks in exams. They are not concentrating in real professional development of their professional skills. They are mainly concentrating just to have better marks in their university exams. That's all. That's actually what is happening in our curriculum. If you go to other universities, especially most of the foreign universities, they are mainly concentrating on what really industry need from an engineer. They are actually trying to extract from students, or they are trying to make or model students to become good professionals who can work with different organizations, industry. So actually in our, especially in our country, mainly we are concentrating on pure academics. Academics in the sense,
just to clear the exams or score marks. But we have to change. And actually, the in this curriculum itself, we can use the project as a means to change the way we are actually doing our studies. That means utilizing the this particular project course, you can actually start doing something to develop your professional skills. Or by doing the project itself, you can decide your area of interest, as well as you can develop your for your future. That means you can decide to which area you should concentrate to have a good career. So such things actually we can decide during our project itself, because we are, you are really practically doing something to have a better development of your skills as well as your career. So actually I'm concentrating on different areas in which you can concentrate doing projects. Mainly we are actually going to discuss about such things. I think students in a kudal clear agan vendi, actually I am concentrating on interactive sessions. Instead of simply reading something on the screen or something on the slides, better I ask students to ask and interact with me, ask some questions and interact with me, because by interacting only we can have better discussions. So better please try to interact with me for before starting the real areas and topics in which we can do our projects. First I'm just going to the fundamentals of projects, how why we are doing projects, what are the things we are getting from doing some projects, whether it is beta projects or mtech projects or ms projects, whatever it may be, or even phd thesis. Actually why we are doing all these practical projects, the very first thing is, as you know, to develop our creative skills. That is most important thing, especially as an engineer we should be more creative. So to have creativity or creative, the we should have an ability to formulate some original creative ideas, and they are mainly meant to serve our society. When we are doing something, that should be focused on the development of society, or to serve the society, or to actually satisfy needs of some needs of the society. That means to make the life more easy. So you first is better the creative part means first you try to develop some original ideas. That is actually the creative part of your project. In all projects there may not be 100% creative ideas, but better you try to create some, formulate some such creative ideas. That means your original idea. That is the first thing we can discuss. Then next is, in creative part we have to think in such a way that it should not be in the usual manner. That means we have to create an out of the box thinking. We have to create out of the box ideas. Out of the box means usually we may be having some ideas, allengile ningalku chillarkokke endengilum okke idea undu inna reethil innadukke cheyanam, allengile nammal padikkunna subjectukal kaanuna kore kaaryangal undu ingane cheythal ingane verum ennokke ningalku oru inertia undavum. ആ ദിനേശയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് യു ട്രൈ ടു തിങ്ക് ഔട്ട് ഓഫ് ദി ബോക്സ്. എസ്പെഷ്യലി ആ നമ്മുടെ ഒരു റെസ്ട്രിക്ഷൻസ് എല്ലാം പൊട്ടിച്ച് കളഞ്ഞുകൊണ്ട് യു ട്രൈ ടു തിങ്ക്, ദെൻ ഓൺലി യു വിൽ ഗെറ്റ് ബെറ്റർ ഐഡിയാസ്, എസ്പെഷ്യലി ടു ഹാവ് ഗുഡ് പ്രോഡക്ട്സ് ഓർ ഗുഡ് സിസ്റ്റംസ്. വട്ട് എവർ ഇറ്റ് മേ ബി, യു ഹാവ് ടു തിങ്ക് എവേ ഫ്രം ദി യൂഷ്വൽ വേ ഓഫ് thinking or usual approach. That is the second thing in creative skills. So our projects actually helps us to have such
out of the box thinking skills. The next is the ability to convey ideas and views through diagrams, charts, models, prototypes, media, whatever it may be, using such our own concepts or using concepts made by others or utilizing some ideas from others, we can convey our ideas to our ideas and views to others through different means. Different means can be anything like models. Nowadays, a lot of softwares and other things are available. We can make software models. When we are concerned about mechanical engineers, we can have 3D modeling back. We are having a lot of 3D modeling packages. Then we are having 3D printing techniques, etc. Then you can have different diagrams, charts, or when you can create videos, etc. to express your ideas or convey your ideas to the society or the technical world. Then next is we have to cultivate cross-disciplinary ideas, because nowadays a single branch of engineering is not having any existence by its own. ഒരു ബ്രാഞ്ചിന് അതിന്റെ മാത്രം രീതിയിൽ ചുമ്മാ നിൽക്കാൻ പറ്റില്ല, ഒരു ബ്രാഞ്ചിൽ. സോ വി ഹാവ് ടു ഹാവ് എ ക്രോസ് ഡിസിപ്ലിനറി ഐഡിയാസ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നവഡേസ് യു ജസ്റ്റ് യു തിങ്ക് അബൌട്ട് എനി ഹൗസ് ഹോൾഡ് ഇലക്ട്രിക് ഓർ ഇലക്ട്രോണിക് ഓർ മെക്കാനിക്കൽ എക്യുപ്മെന്റ് ഓൾ ആർ ആക്ച്വലി കണക്റ്റഡ്. Most of them are IoT enabled, Internet of Things enabled. Then they are connected to the network. You are having Google Home and all. നിങ്ങൾക്ക് ഗൂഗിൾ ഹോം ഉണ്ടാകും മൊബൈലിലൊക്കെ. ആൻഡ്രോയിഡിലെ ഗൂഗിൾ ഹോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. യു ക്യാൻ കണക്ട് ഓൾ സച്ച് സിസ്റ്റംസ് ടു ദാറ്റ് സിംഗിൾ ഹോം ആൻഡ് യു ക്യാൻ കൺട്രോൾ ഇറ്റ് വിത്തിൻ യുവർ ഹോം സിസ്റ്റം. നിങ്ങൾക്ക് അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം കൺട്രോൾ ചെയ്യാം. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്, വട്ട് എവർ ഇറ്റ് മേ ബി, വെദർ ഇറ്റ് ഈസ് എ ഫ്രിഡ്ജ്, ടി വി, എ മ്യൂസിക് സിസ്റ്റം, മൈക്രോവേവ് ഓവൻ, വാഷിംഗ് മെഷീൻ, വട്ട് എവർ ഇറ്റ് മേ ബി, യു ക്യാൻ കൺട്രോൾ ത്രൂ യുവർ മൊബൈൽ ഓർ കമ്പ്യൂട്ടർ. അപ്പം അതിനകത്ത് ഇവൻ ഇഫ് ഇറ്റ് ഈസ് എ മെക്കാനിക്കൽ ഡിവൈസ് ലൈക്ക് എ വാഷിംഗ് മെഷീൻ, ഷുഡ് ഹാവ് electric parts, electronic parts and a software. Then a networking. Ellam undavum idellam kuda chernattana work cheyyunnathu. Appo angante oru kaalathila nammal jeevikkunne. Adu ippo automobiles eduthalum adu thanneyanu. You can see a mechanical device with lot of electric systems, electronic controls, software based controlling, then connected through internet to the big world of internet or networking. So our stage ilana nammal ipo nikkunnathu. So why we have to have cross disciplinary ideas, then only we can have a good project. Then next is actually the critical thinking and our analytical skills. Actually the project helps us to develop analytical skills as well as our critical thinking ability. That means after by doing our projects, we should develop ability to understand our own ideas and other ideas, to understand complex systems and ideas around us. So that is the second thing. Then also the critical thinking means understanding a number of underlying assumptions, because when you study something, you'll be executing or deriving or solving real problems after having certain assumptions. Assumptions odu kodiyana nammal practically solve cheyyunnu. But you have to think why we are going for such assumptions, and what happens when you are considering certain assumptions. Ee assumptions eduthu cheyumba practically endu sambhavikkunnu, what is the result, how it differs from the actual. Especially when we are having mathematical analysis, we have to go for pseudo assumptions, because mathematics is not so powerful like real engineering solutions, or mathematics is not so powerful to do exactly the same as
ദി പ്രാക്ടിക്കൽ അപ്രോച്ച് ഓർ പ്രാക്ടിക്കൽ സിസ്റ്റംസ് പ്രാക്ടിക്കൽ സിസ്റ്റംസിലൂടെ എല്ലാം നമുക്ക് മാത്തമെറ്റിക്കൽ ഐഡിയാസിലൂടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല സോ ടു മേക്ക് ഇറ്റ് ഈസി ടു അനലൈസ് യൂസിങ് മാത്തമെറ്റിക്കൽ ടൂൾസ് വി ഹാവ് ടു ഹാവ് സർട്ടൻ അസംപ്ഷൻസ് സോ ആ അസംപ്ഷൻസ് എന്താണ് വാട്ട് ഇസ് ഇറ്റ്സ് മീനിങ് ദാറ്റ് വി ഹാവ് ടു തിങ്ക് ഹൗ വി ക്യാൻ മിനിമൈസ് ദി അസംപ്ഷൻസ് വി ആർ കൺസിഡറിങ് ഓർ ഹൗ വി ക്യാൻ ഓവർകം ദി പ്രോബ്ലംസ് ദാറ്റ് മേ ബി ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദി സൊല്യൂഷൻ ഡ്യൂ ടു ദി അസംപ്ഷൻസ് നമ്മൾ എടുക്കുന്ന അസംപ്ഷൻസിന്റെ പ്രശ്നങ്ങൾ എങ്ങനെ ഒഴിവാക്കാം ഇതൊക്കെ നമുക്ക് വി ഹാവ് ടു ക്രിട്ടിക്കലി അനലൈസ് വി ഹാവ് ടു ക്രിട്ടിക്കലി തിങ്ക് Then the ability to connect ideas to one another. That means, namukkoru sondamayittu oru idea undaagam. There may be, especially when we are doing a real-time project in an industry, oral ochakkalla cheynathu. We are doing it as a group. In industry, everything is done as a group. We may be coming in a group. So within that group, you have to work together. And when you are working together, you have to share your ideas. You have to connect your ideas. പലരുടെ ഐഡിയകൾ തമ്മിൽ കണക്ട് ചെയ്ത് യു ഹാവ് ടു മേക്ക് ഇറ്റ് എ സിംഗിൾ സിസ്റ്റം ആ ഐഡിയാസ് എല്ലാം കൂടെ വർക്ക്ഔട്ട് ചെയ്ത് നമുക്ക് അതിനൊരു ഫൈനൽ മേക്ക് ഇറ്റ് എസ് എ സിംഗിൾ സിസ്റ്റം ദെൻ എബിലിറ്റി ടു ഇവാലുവേറ്റ് ഐഡിയാസ് ആൻഡ് ദെയർ ഷോർട്ട്കമിംഗ്സ് എക്സെട്രാ ദാറ്റ് മീൻസ് വി മേ ബി ഹാവിംഗ് സർട്ടൻ ഐഡിയാസ് വി ഹാവ് ടു തിങ്ക് ആൻഡ് ഇവാലുവേറ്റ് ദി ഐഡിയാസ് വി ഓൾറെഡി ക്രിയേറ്റഡ് അല്ലെങ്കിൽ ഐഡിയാസ് ഓഫ് അതേഴ്സ് യു ഹാവ് ടു തിങ്ക് അബൌട്ട് ദയർ മെരിറ്റ്സ് യു ഹാവ് ടു അനലൈസ് ദി മെരിറ്റ്സ് ദൻ എപ്പോഴും എല്ലാത്തിനും മെരിറ്റ്സ് മാത്രം ഉണ്ടാവണമെന്നില്ല ദർ മേ ബി സം ഡിസഡ്വാൻറ്റേജസ് ഓർ ഷോർട്ട് കമ്മിങ്സ് സോ യു ഹാവ് ടു തിങ്ക് അബൌട്ട് സച്ച് മെരിറ്റ്സ് ആൻഡ് ഷോർട്ട് കമ്മിങ്സ് ആൻഡ് ദെൻ ബേസ്ഡ് ഓൺ ഇറ്റ് യു ഹാവ് ടു മേക്ക് എ പ്രാക്ടിക്കൽ മോഡൽ യു ഹാവ് ടു ഫൈനലൈസ് യുവർ പ്രാക്ടിക്കൽ മോഡൽ After, again, merits and shortcomings means you have to think about its practicality. Practicality in this sense, economic viability, practical feasibility. As a society, thangam pachunnadano, society ke UCM pachumo. All such things you have to think. You have to think and analyze. Then only you have to finalize. Our material selection is also very important. Namukku ore sadhanam thanne pala material vechu undakkan pattum. ചെറിയ ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി വി ഹാവ് ടു സ്പെൻഡ് മോർ മണി ചിലപ്പോൾ മെറ്റീരിയൽ ബെറ്റർ ആക്കുമ്പോൾ വി ഹാവ് ടു സ്പെൻഡ് മോർ മണി ചിലപ്പോൾ അത് സൊസൈറ്റിക്ക് അത്ര ആവശ്യം വരില്ല അപ്പൊ നമുക്ക് ലെസർ ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്താൽ മതിയായിരിക്കാം പ്രാക്ടിക്കലി അപ്പൊ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വി ഹാവ് ടു തിങ്ക് ആൻഡ് ഡിസൈഡ് ദെൻ എബിലിറ്റി ടു സോൾവ് പ്രോബ്ലംസ് യൂസിങ് ഡിഫറെന്റ് ടെക്നിക്സ് ആൻഡ് ടൂൾസ് ബിക്കോസ് വൈൽ സോൾവിങ് എ പ്രാക്ടിക്കൽ പ്രോബ്ലം ഓർ വൈൽ ഡൂയിങ് എ പ്രോജക്ട് You are solving a real-time problem. When it is a real-time problem, we have to use different techniques and tools. Technique and tools in the sense, maybe some tool like mechanical engineers may be using tools like FEM-based softwares, finite element methods. It's actually a mathematical tool, but nowadays we are using different commercial as well as coding softwares to solve FEM and computational fluid dynamics problems, CFD problems. Or you can have softwares like MATLAB and MATLAB, LabVIEW, etc. to solve your problems. So you can use such tools, then a lot of experimenting, that means if you are conducting practical experiments, you may need a lot of machines. Like data loggers, different machines to measure different quantities, maybe like current, voltage, velocity, etc. Or pressure, anything. Whatever it may be, you may need to use some real-time tool to measure your quantities to do the real-time project. So by doing the project, actually, we are getting an exposure to such tools. Because in industry, you know, both the soft tools as well as the practical experimenting tools are used to develop a lot of elements and systems. Either practically, in this industry,
Nowadays, in most of the industry, first time we will do anything using a software tool. We will design and finalize using a software tool. Then only we will practically make it and conduct the real-time experiments. After conducting the real-time experiments, if there is some problem, there is issue or drawback or less efficiency or any problem, we will go for modification of the original design. We'll modify it again using the software itself, and we will go for the software testing or testing based on the or analysis based on the software itself, and we will go for the production of real prototype. Again, that will be tested in such a way. Now we are doing the real-time projects. While doing real projects, be tech projects or MTech projects, whatever it may be, we are getting an exposure to such tools, software tools as well as experimenting tools or different equipments. Then the ability to make sound judgments based on research and analysis data, because when you do a research, actually you are getting some results or you are getting a lot of data out of the experimentation, whatever may be the experimentation. There may be a management project or something like a software development, whatever it may be. At the end, you may be getting certain results or data from the experimentation. നമ്മൾ ചെയ്ത എക്സ്പെരിമെന്റിൽ നിന്ന് നമുക്ക് കുറെ റിസൾട്ട്സ് കിട്ടുന്നുണ്ടാവും, കുറെ ഡാറ്റ കിട്ടുന്നുണ്ടാവും. ആ ഡാറ്റ ചുമ്മാ അങ്ങനെ വെച്ചതുകൊണ്ട് നോ യൂസ്. അതിനെ നമുക്ക് വേണ്ട രീതിയിൽ വി ഹാവ് ടു ജഡ്ജ് ആൻഡ് അനലൈസ്. അപ്പോ ആ ജഡ്ജ്മെന്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ദെൻ ഹൗ യു ആർ പ്രസന്റിങ് ഇറ്റ്, അപ്പം കിട്ടുന്ന റിസൾട്ട്സിനെ യു ഹാവ് ടു ഇന്റർപ്രെറ്റ് ഇൻ പ്രോപ്പർ വേ. യു ഹാവ് ടു ഇന്റർപ്രെറ്റ് ആൻഡ് യു ഹാവ് ടു ജഡ്ജ് ഇറ്റ് ഇൻ പ്രോപ്പർ വേ. Result, how we can utilize for real implementation. അത് എന്താണ് നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്തത്, അതുകൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗം ഉണ്ടായത്. Such things actually we can get from the conducting of experiments and from their results. The next is the research skills. By doing projects, actually we are getting ability to do research. This is actually the very first step in your career or your life to start a research, especially if you want to go for higher studies or if you want to work with R&D of some industry, research and development wing of an industry. You need actually research skills, especially to have a good growth in our career. We need to go for R&D industry, or even if it is usual software development firm, there may also be some research sections, research wings. So if you want to work with such systems, such industrial systems, or to have a real research, you have to get acquire research knowledge or research, you have to acquire research skills. Actually, the conduct of your BTech project or while doing the BTech project, you are getting enough ability to start a research, or you are getting certain research skills. Like the points you can see on the screen, you are getting the ability to design and develop experimental setups and prototypes. Because while doing an experiment or project, we may be developing a real-time product, a prototype, or you are developing an experimental setup to conduct certain experiments, or you may be making some software models, or you may be making some systems, especially if it is something related to management. Like nowadays, you know, supply chain management and similar management areas are having very big growth, especially, you know, big data analysis, then supply chain management. These two are actually having a big hike all around the world. So if you want to get such a model,
That may be only a software model or a management model, whatever it may be. By conducting your, doing your project, you are getting such an ability to design and develop such models or experimental setups or real prototypes. So that is one important advantage you are or you can acquire from doing the project. The next is ability to survey and understand fields of knowledge. Because we are actually going to do a particular project. Before starting doing a project, you should conduct a survey, detailed analysis, where it can be used, for what it is to be used, who is in need of it, and why developing that particular model or prototype or particular system, what the final user is getting, whether it is giving him some advantage or some help. So such things you have to conduct a survey and decide. Then ability to collect and analyze important research data, because to do a particular work, we need actually related data. In munne nadana research endanu that we can get from conducting a literature survey. Literature survey means you have to read a lot of research papers already published related to your area of interest. നിങ്ങൾക്ക് ഒരു ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവും. ആ റിലേറ്റഡ് ഏരിയയിൽ യു റീഡ് എ ലോട്ട് ഓഫ് റിസർച്ച് പേപ്പേഴ്സ്. ദെൻ വി കെൻ ഗെറ്റ് വാട്ട് ഈസ് ഹാപ്പനിങ് ടു ദി സൊസൈറ്റി ഓർ വാട്ട് ഈസ് ഹാപ്പനിങ് അറൌണ്ട് അസ് റിലേറ്റഡ് ടു ദാറ്റ് പർട്ടിക്കുലർ ഏരിയ. ദെൻ വി കെൻ ഗെറ്റ് ബൈ റീഡിങ് എ ലോട്ട് ഓഫ് റിസർച്ച് പേപ്പേഴ്സ്. അപ്പോൾ ഈ ബിടെക്കാരാകുമ്പോൾ റിസർച്ച് പേപ്പേഴ്സ് വായിക്കാൻ വലിയൊരു capability ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടാവില്ല. അപ്പം വട്ട് യു ഹാവ് ടു ഡു ഈസ് ഫസ്റ്റ് യു ട്രൈ ടു കളക്ട് സെർട്ടൻ പേപ്പേഴ്സ് റിലേറ്റഡ് ടു യുവർ ഏരിയ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയയിൽ കുറെ പേപ്പേഴ്സ് കളക്ട് ചെയ്യുക, റിസർച്ച് പേപ്പേഴ്സ് ഫ്രം ഡിഫറെന്റ് ജേണൽസ്, ബെറ്റർ ഫ്രം സ്റ്റാൻഡേർഡ് ജേണൽസ്. ദെൻ യു ഫസ്റ്റ് ട്രൈ ടു റീഡ് ദി അബ്സ്ട്രാക്ട് ഇൻട്രൊഡക്ഷൻ ആൻഡ് കൺക്ലൂഷൻ ആസ് ദി ഫസ്റ്റ് സ്റ്റെപ്പ്. നിങ്ങൾ അത്രയും വായിക്കാവും. അങ്ങനെ ഫസ്റ്റ് അബ്സ്ട്രാക്റ്റും ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേപ്പറിന്റെ ഒരു ഓവറോൾ ഐഡിയ യു വിൽ ഗെറ്റ്. അല്ലാതെ മുഴുവൻ ഇരുന്ന് ഒറ്റയടിക്ക് ഓരോ പേപ്പർ എടുത്ത് വെച്ച് 100% ആദ്യമേ വായിച്ച് തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ഏരിയയിലേക്ക് പോണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ പോലും പറ്റാതായി പോകും. സോ ആസ് എ ബിഗിനർ ജസ്റ്റ് റീഡ് ദി അബ്സ്ട്രാക്ട് ഇൻട്രൊഡക്ഷൻ ആൻഡ് കൺക്ലൂഷൻ, യു വിൽ ഗെറ്റ് അൻ ഐഡിയ. അങ്ങനെ കുറെ പേപ്പറുകൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് യു ഡിസൈഡ് ഏത് ഏരിയയിലേക്ക് നമ്മൾ വർക്ക് ചെയ്യണം. ആ പേപ്പറുകൾ യു ട്രൈ ടു റീഡ് ഇൻ ഡെപ്ത്, അത് ഫുള്ളായിട്ട് വായിക്കുക. യു ഐഡന്റിഫൈ ദി റിസർച്ച് ഗ്യാപ്, ഇഫ് ദർ ഇസ് സം, അതായത് ഇപ്പോൾ ഓൾറെഡി പബ്ലിഷ്ഡ് വർക്കിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി നമുക്ക് എന്ത് വേണ്ടി വരും ഫോർ ദി ബെറ്റർമെന്റ് ഓഫ് അവർ സൊസൈറ്റി ഓർ ഫോർ ദി ബെറ്റർമെന്റ് ഓഫ് എ പർട്ടിക്കുലർ ടെക്നോളജി ഓർ വെൽബീയിങ് ഓഫ് ഹ്യൂമൻ ബീങ്സ്. അതിന് നമുക്ക് ഇനി എന്ത് വേണം, വാട്ട് വി ക്യാൻ ആഡ്, ഓർ ഇസ് ദർ ഇസ് എ ഗ്യാപ് ദാറ്റ് യു ക്യാൻ ഗെറ്റ് ഫ്രം അനലൈസിങ് ദി ഓൾറെഡി പബ്ലിഷ്ഡ് ഡാറ്റ, റിസർച്ച് ഡാറ്റ. ദെൻ വൈൽ വി ആർ യൂസിങ് ഡാറ്റ ഫ്രം അതേഴ്സ് വി ഷുഡ് അക്നോളജ് ദം, ബിക്കോസ് ദേ ആർ ഡൂയിങ് ദെയർ വർക്ക് ബൈ സ്പെൻഡിങ് ലോട്ട് ഓഫ് എനർജി. അവരെ അവരുടെ എനർജി സ്പെൻഡ് ചെയ്ത് they are doing a lot of work and then finally they are publishing it. So if you take anything from them, you should acknowledge them, properly acknowledge them, you have to refer them. So adum nammal aa engane adu ee research project il mathramalla, when you do a real time practical production of a product, you may be doing a lot of designing and related work. While designing something, you may be using data from others, or you may be using some expression or some technique developed by others. Angana cheyumbodum, as a command always in real engineering design,
whether in software development or anything, or in real mechanical engineering projects, you have to comment and you have to acknowledge the data you are using, the material you are using. അപ്പം അതിനുള്ള ഒരു കേപ്പബിലിറ്റി നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്യുന്ന വഴി കിട്ടുന്നു. ദെൻ വി ആർ ഗെറ്റിംഗ് എബിലിറ്റി ടു ഫോർമുലേറ്റ് ഡോക്യുമെന്റ് ആൻഡ് അനലൈസ് ഡോക്യുമെന്റ് അനലൈസ് ആൻഡ് റിപ്പോർട്ട് ഓൺ റിസർച്ച് റിസൾട്ട്സ്. ഈ കിട്ടുന്ന റിസൾട്ട്സിനെ നമുക്ക് വെറുതെ വീട്ടിൽ വെച്ചിരിക്കാനല്ല, ഷുഡ് ബി പബ്ലിഷ്ഡ്. ദാറ്റ് മീൻസ് ഇറ്റ് ഷുഡ് ബി ഫോർമുലേറ്റഡ് ടു ഹെൽപ് അതേഴ്സ്. ഇറ്റ് ഷുഡ് ബി പ്രോപ്പർലി ഡോക്യുമെന്റഡ് ടു ഹെൽപ് ദി society or help the industry or help the researchers coming after us. So other proper at a report and we are studying by doing a proper BTech project. Then one project means a real-time project includes a lot of things. Maybe first creative part, we may be creatively thinking and finalizing what to do. You may be reading a lot of papers and getting the methodology. Then you may be really modeling and analyzing, or finally you may be making the product, maybe a real-time product or software product or even an industrial model. Adu ellam cheyyunnathinodu payanathu pala particles varunnundavum. Ikka koodulloru manage cheyyunnundavum, groupile membersine manage cheyanam. നിങ്ങൾക്ക് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യേണ്ടി വരും. യു മേ നീഡ് ടു പർച്ചേസ്. അതിനകത്ത് ഈ പറഞ്ഞ ഡോക്യുമെന്റേഷൻ പോലത്തെ കാര്യങ്ങൾ വരും. ഫൈനലി റിസൾട്ട്സ് പബ്ലിഷ് ചെയ്യാം. ഇത് നമുക്ക് ചിലപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഫൈനലി ഇഫ് ഇറ്റ് ഈസ് ഗുഡ് നമുക്ക് പാറ്റന്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് റിസർച്ച് പ്രോജക്റ്റിൽ എന്തൊക്കെ ചെയ്യണോ ആ അതെല്ലാം മാനേജ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിയും കൂടി നമുക്ക് ഉണ്ടാകും ബൈ പ്രോപ്പർലി ഡൂയിങ് എ പ്രോജക്ട്. ഓക്കെ, ഇതാണ് നമുക്കൊരു പ്രോജക്റ്റിൽ നിന്ന് കിട്ടുന്നത്. അപ്പോ ഇത്രയും പറഞ്ഞ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇതൊരു ഞാനൊരു ഓവറോൾ ഐഡിയ ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. കെൻ ഹാവ് സം ഡിസ്കഷൻ അബൌട്ട് ദിസ് ദെൻ ആഫ്റ്റർ ദാറ്റ് വി കെൻ ഗോ ടു ദി മൈനിങ് പാർട്ട്. അത് ബെറ്റർ ഇന്ററാക്റ്റീവ് ആയിരിക്കും. ഇപ്പൊ ഞാനൊരു വൺ സൈഡഡ് ആയിട്ടാണ് പറഞ്ഞത്, ബിക്കോസ് ഇത് അങ്ങനത്തെ ഒരു ഏരിയ കണ്ട് ഞാൻ വൺ സൈഡഡ് ആയിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. റിയൽ ഏരിയാസ് ഓഫ് റിസർച്ചിലേക്ക് നമ്മൾ പോകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സോ ഡിസ്കഷൻസോ വേണമെങ്കിൽ നമുക്ക് ആകാം. എന്നിട്ട് നമുക്ക് വി കെൻ മൂവ് ടു ദി നെക്സ്റ്റ് സെഷൻ, നെക്സ്റ്റ് പാർട്ട്. യെസ്, കൻ യു ഹിയർ മീ? Yes. So we've got a question. Is there any doubt, or if you want something to discuss about the things we already discussed, you just ask. We've got one question from the attendee. Yes. So the question is, what about the future of studying programming languages like and Internet of Things, mechanical engineering, how this lack of knowledge in students I'll be coming to that particular area after this discussion. Actually, we are going to that side, different areas of project or different areas in which we can do projects. In it, I am actually discussing about IoT and related things. Okay, I think I'm not explaining it now. We are going to that part after this discussion. Okay, if no doubts, actually I think we can move to the next. One more thing actually we are gaining from doing projects, that is presentation skills. Presentation skills means, because when we are doing a project, finally it should be presented to others. Am I right? We are using some visual or oral means, you are presenting your ideas to others. After finalizing your ideas and during the in between top area, in between also we have to present our ideas and we present our work to others. So you are actually gaining such an ability to create visual means and oral means to deliver your information to others. Then
you may be effectively tailoring one's ideas, work, or visual written spoken message for different audiences as communities. Because നമ്മൾ ചെയ്യുന്നതെല്ലാം മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്മ്യൂണിറ്റീസിന് വേണ്ടി ആയിരിക്കണമെന്നില്ല. സോ അത് എന്ത് ഓഡിയൻസ് ആയാലും അത് ഓരോ ഓഡിയൻസിനനുസരിച്ചും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ മേ ചേഞ്ച്. ഇപ്പോ നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് ലെവലിലുള്ള കമ്മ്യൂണിറ്റി ആണെങ്കിൽ വി മേ ബി നീഡ് ടു പ്രസന്റ് ഇൻ എ പർട്ടിക്കുലർ വേ. ബട്ട് ഇഫ് ഇറ്റ് ഈസ് എൻ ഇൻഡസ്ട്രി ദെൻ മേ ബി നീഡ് ടു പ്രസന്റ് ഇൻ അനദർ വേ. ബട്ട് ഇഫ് ഇറ്റ് ഈസ് ഡയറക്ട്ലി ഗോയിങ് ടു ദി സൊസൈറ്റി then we have to present the particular topic in another way. appo oruvartham engane present cheyanam, how to create the presentation, adhe nammude work or ideas, how to present using some visual means, written means, or even as a spoken message to different audiences, adum kuda actually we are getting from doing the project. then the ability to collaborate in a group setting, adha njan nerthe parayan vittuvilla, oru group aayittu namukku work cheyanulla capability kuda actually idinu we are getting. ദെൻ ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞത് തന്നെയാണ്. ദെൻ ഓൾസോ വി ആർ ഗെറ്റിംഗ് ലിസണിങ് ആൻഡ് കോംപ്രിഹെൻഷൻ സ്കിൽസ്. ദാറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് ബിക്കോസ് വെൻ വി ആർ ഹാവിംഗ് എ ഡിസ്കഷൻ ആക്ച്വലി യു ആർ ലിസണിങ് ടു അതേഴ്സ് ഓൾസോ. നമ്മുടെ ഐഡിയാസ് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇടിച്ച് കയറ്റുക മാത്രമല്ലല്ലോ ചെയ്യുന്നത്. യു ഹാവ് ടു ലിസൺ ടു അതേഴ്സ്, യു ഹാവ് ടു ലിസൺ ടു ദി സൊസൈറ്റി, യു ഹാവ് ടു ലിസൺ ടു യുവർ ഗ്രൂപ്പ് മെമ്പേഴ്സ്, യു ഹാവ് ടു ലിസൺ ടു ദി ഫൈനൽ യൂസേഴ്സ്. അവരുമായിട്ടെല്ലാം യു ഹാവ് ടു ലിസൺ കെയർഫുള്ളി ആൻഡ് you have to finalize your project. appo angane oru listening skills kuda actually you have to you can develop by doing your project. okay, now actually I am moving to the areas in which we can do projects, mechanical engineering related projects. that means if you are from mechanical engineering department, mechanical production, mechanical automobile, aeronautical, etc., what are the areas in which we can have projects, we can do projects. yan ipo oru wide aayittana idinathu kaanichirikkunnathu, adinathu orodine petti we are discussing in detail. first is nothing but the most developing area, that is internet of things, IoT. yan korchu nen munne ka parnappo thanne parnayirunnu, now most of the systems are connected. connected means most of the things are now connected with IoT systems, internet of things. adana njan korchu munne parnadu, ipo ningal you may be heard about the modern cars now available in market, like you know one MG Hector, then Seltos, etc. in all such cars you can see a number of IoT connected applications. IoT connected applications means all mechanical components are actually controlled and managed by some softwares through net. example, ipo service inde time aayi nu vicharikka, ningala vandiyude service inde time aayi 10,000 km laana service cheyanu. appo service inde time aayi allengil ningala system il endengilum okke damage vannu, endengilum sensor poi, allengil mattendengilum complaint undu, allengil wear and tear vannu, ഇതെല്ലാം നമ്മുടെ ഡിഫറെന്റ് സെൻസേഴ്സ് കണക്റ്റഡ് ടു ദി വെഹിക്കിൾ വിൽ സെൻസ് ആൻഡ് റിപ്പോർട്ട് ഇറ്റ് ടു ദി മൈക്രോ കൺട്രോളറും ദി പർട്ടിക്കുലർ സിസ്റ്റം. ദെൻ ദാറ്റ് ഡാറ്റ വിൽ ബി സിംപ്ലി ട്രാൻസ്ഫേർഡ് ടു ദി സർവീസ് സ്റ്റേഷൻ ത്രൂ ദി ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ടെക്നോളജി. ഈ പറയുന്ന ഡാറ്റ വിൽ ബി ഡയറക്ട്ലി സെൻഡ് ടു ദി കമ്പനി. അപ്പൊ കമ്പനിക്ക് നിങ്ങളുടെ വണ്ടിയെ പറ്റിയുള്ള എല്ലാ നോളജും ഉണ്ട്. നിങ്ങൾ വെറുതെ അവിടെ പോകുമ്പോൾ തന്നെ അവന് നിങ്ങളുടെ വണ്ടിയിൽ എന്തൊക്കെ മാറ്റണം, എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെന്ന് ഹി ക്യാൻ ഈസിലി ഐഡന്റിഫൈ വിത്തൗട്ട് സ്കാനിങ് ദി വെഹിക്കിൾ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന വെച്ചാൽ വെഹിക്കിളിൽ ഒരു സ്കാനർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ സ്കാനർ യൂസ് ചെയ്തിട്ട് ഒരു ഒരു സിമ്പിൾ ടൂളാണ്, ആ സ്കാനർ യൂസ് ചെയ്തിട്ടാണ് സ്കാൻ ചെയ്യുന്നത് ത്രൂ എ കണക്ടർ എന്നാണ് OBD2 കണക്ടർ, ഓൺ ബോർഡ് ഡയഗ്നോസിസ് കണക്ടർ. അപ്പൊ ആ OBD കണക്ടർ ഉപയോഗിച്ചിട്ടാണ് പ്രാക്ടിക്കലി നമ്മൾ കണക്ട് ചെയ്തിട്ട് സ്കാൻ ചെയ്തത്. പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, ഇറ്റ് ഈസ് IoT enabled. ഡയറക്ട്ലി ദി സർവീസ് സെന്റർ ഈസ് റിസീവിംഗ് ഓൾ ദി ഡാറ്റ റിലേറ്റഡ് ടു യുവർക്ക്, ഇൻക്ലൂഡിംഗ് ദി കിലോമീറ്റർ, ദി അതർ തിങ്സ്, എവറിഥിങ് ദ ആർ ഗെറ്റിംഗ്. അപ്പോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ദേ ക്യാൻ കോണ്ടാക്ട് യു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വരും. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഫൈനലൈസ് ചെയ്യാം എന്തെങ്കിലും ചെയ്യണോ വേണ്ടയോ. അതാണ് IoTയുടെ ഇമ്പോർട്ടൻസ്.
ഐഒടി ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു തന്നേ ഉള്ളൂ, ഇത് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സിസ്റ്റംസിലും ഉണ്ട്. ഇപ്പം സാംസങ് ഒരു ഫ്രിഡ്ജ് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് അല്പം എക്സ്പെൻസീവ് ഫ്രിഡ്ജാണ്, 100,000 മേളിൽ ഇതിലുള്ള ഫ്രിഡ്ജാണ്. അതിനകത്ത് ഒരു മോണിറ്റർ ഉണ്ട്, ആൻഡ് ഇറ്റ് ഈസ് ഇന്റർനെറ്റ് കണക്റ്റഡ്. അതിനകത്ത് കുറെ ക്യാമറാസും ഉണ്ട് ഈ ഫ്രിഡ്ജിനകത്ത്. അപ്പൊ നമ്മൾ വയ്ക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും ഫ്രം അനദർ സ്ക്രീൻ, മേ ബി ഫ്രം മൊബൈൽ ഓർ കമ്പ്യൂട്ടർ. ഇത് കണക്റ്റഡ് ആണെങ്കിൽ, ഇഫ് യുവർ ഫ്രിഡ്ജ് ഈസ് കണക്റ്റഡ്. അപ്പൊ ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്ന് കോളേജിലിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വേറെ കമ്പനിയിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. വീട്ടില് അമ്മ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചു, ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ യു ക്യാൻ ചെക്ക്. എന്നിട്ട് നിങ്ങൾക്ക് സമയമാകുമ്പോൾ നേരെ പോയിട്ട് ഇന്നത്തെ വീട്ടിൽ ഇന്ന ഫുഡൊക്കെ ഉണ്ടല്ലോ, കടയിൽ നിന്ന് കഴിക്കണ്ട, വീട്ടിൽ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പിട്ടെടുത്ത് ചൂടാക്കി എടുത്താൽ മതി എന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ IoT എന്ന് പറയുന്നത്, ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. ലോകത്തെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ കണക്റ്റഡ് ആയി വരികയാണ്. ഇവൻ TVs എല്ലാം ഓൾറെഡി കണക്റ്റഡ് ആണ്, സ്മാർട്ട് TVs എല്ലാം ഓൾറെഡി, എസ്പെഷ്യലി ഇഫ് ഇറ്റ് ഇസ് ആൻഡ്രോയിഡ് TV, ഇറ്റ് വിൽ ബി കണക്റ്റഡ്. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റംസ്, കുറച്ച് ഹൈഫൈ മ്യൂസിക് സിസ്റ്റംസ് ആർ കണക്റ്റഡ് ടു ദി നെറ്റ്. വീട്ടിലെ എല്ലാത്തരം എക്യുപ്മെന്റ്സും, മേ ബി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ആയിരിക്കാം, അതും നിങ്ങൾക്ക് ഇത്ര മണിക്ക് ഓപ്പറേറ്റ് ചെയ്യാം, നിങ്ങൾ ഇത്ര മണിക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം, എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. ഇഫ് ഇറ്റ് ഈസ് IoT എനേബിൾഡ്, ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എനേബിൾഡ്. അപ്പോൾ ഇഫ് യു ഡു എ പ്രോജക്ട് റിലേറ്റഡ് ടു IoT, അത് നിങ്ങൾക്ക് ഭാവിയിൽ ജോലി കിട്ടാനും, കാരണം എല്ലാ കമ്പനികളും IoT എനേബിൾഡ് ആകുകയാണ്, എല്ലാ പ്രോഡക്ട്സ് IoT എനേബിൾഡ് ആകുകയാണ്. അപ്പോൾ ഇഫ് യു ഡു എ പ്രോജക്ട് റിലേറ്റിംഗ് ടു ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, അതിനുവേണ്ടി നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതിന് വി നീഡ് സർട്ടൻ നമ്പർ ഓഫ് സെൻസേഴ്സ് ടു സെൻസ് ലോട്ട് ഓഫ് തിങ്സ്, എസ്പെഷ്യലി ടു സെൻസ് മെക്കാനിക്കൽ തിങ്സ്. വി നീഡ് മെക്കാനിക്കൽ സെൻസേഴ്സ്, സെൻസിങ് എലമെന്റ്സ്. അപ്പൊ സെൻസിങ് എലമെന്റ്സിനെ പറ്റി നമുക്ക് നോളജ് ഉണ്ടാകണം. ഈ സെൻസിങ് എലമെന്റ്സ് മിക്കവാറും ഉണ്ടാക്കുന്ന അനലോഗ് ഡാറ്റ, ഒരു അനലോഗ് സിഗ്നലേ അമ്മരുണ്ടാക്കുള്ളൂ, മിക്കവാറും സെൻസേഴ്സ് ഉണ്ട്. ദെൻ ദി അനലോഗ് സിഗ്നൽ, പലപ്പോഴും ദി സിഗ്നൽ മേ ബി വെരി വീക്ക്, ദി ജനറേറ്റഡ് സിഗ്നൽ ബൈ ദി സെൻസർ മേ ബി വെരി വീക്ക്. സോ ഫസ്റ്റ് യു നീഡ് ടു ആംപ്ലിഫൈ ഇറ്റ്, ദെൻ യു ഹാവ് ടു കൺവേർട്ട് ഇറ്റ് ടു ഡിജിറ്റൽ സിഗ്നൽ, ബിക്കോസ് അനലോഗ് സിഗ്നൽ ആസ് സച്ച് വി ക്യാൻ, ഇറ്റ്സ് നോട്ട് പോസിബിൾ ടു യൂസ് നൗ, ഇറ്റ്സ് നോട്ട് പോസിബിൾ ടു യൂസ്. അപ്പൊ അനലോഗ് സിഗ്നലിനെ വി ഹാവ് ടു കൺവേർട്ട് ടു ഡിജിറ്റൽ സിഗ്നൽ. ദെൻ ദാറ്റ് ഡിജിറ്റൽ സിഗ്നൽ ഇസ് ടു ബി പ്രോസസ്ഡ്, നമുക്ക് വേണ്ട രീതിയിൽ പ്രോസസ് ചെയ്ത് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ അത് ചെയ്യാം. അപ്പൊ അങ്ങനെ അത് ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് കുറച്ച് നോളജ് ഉണ്ടായാൽ, അല്ലെങ്കിൽ ആ ഏരിയയിൽ ഒരു പ്രോജക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഇൻഡസ്ട്രിയിലേക്ക് പോകാൻ കുറച്ച് ഈസി ആയിരിക്കും. ഇത്തരം ഇൻഡസ്ട്രി, അപ്പം സെൻസേഴ്സ് ബേസ്ഡ് കാര്യങ്ങൾ, ആ സെൻസറിൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ എങ്ങനെ കണ്ടീഷൻ ചെയ്യാം, ആ സിഗ്നൽസിനെ എങ്ങനെ നമുക്ക് വേണ്ട രൂപത്തിലാക്കാം, അത് എവിടെയൊക്കെ യൂസ് ചെയ്യാം, അത് നമുക്ക് കുറെ പഠിക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ കണക്റ്റഡ് ആയാൽ നമുക്ക് എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ്, അത് നമുക്ക് പഠിക്കാം. നമുക്ക് എങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യാം, തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് ഡാറ്റ കിട്ടും പോലെ തന്നെ വി ഹാവ് ടു കൺട്രോൾ ദി എക്യുപ്മെന്റ്. ടു കൺട്രോൾ ദി എക്യുപ്മെന്റ്, വാട്ട് ആർ ദി തിങ്സ് വി നീഡ്? ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പൊ ഒരു ഫ്രിഡ്ജ് ആണെന്ന് വിചാരിക്കാം, നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യണം. അപ്പൊ അതിനകത്ത് സ്വിച്ച് ഓഫ് ചെയ്യാൻ ദർ ഷുഡ് ബി സംതിങ് ലൈക്ക് എ റിലേ ഓർ സംതിങ്, സം മെക്കാനിസം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ടൂൾ, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ടൂൾ, അല്ലെങ്കിൽ ഒരു സോളിഡ് സ്റ്റേറ്റ് ഡിവൈസ് ടൂൾ എന്തെങ്കിലും ഉണ്ടാകും ടു സ്വിച്ച് ഓഫ് ഇറ്റ്. അപ്പൊ അങ്ങനത്തെ സാധനത്തിന് ഹൗ ടു ഓപ്പറേറ്റ് റിമോട്ട്ലി, അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, ആ എക്യുപ്മെന്റിനെ കൺട്രോൾ ചെയ്യാതെ അത് സ്വിച്ച് ഓഫ് ചെയ്യാനോ സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഇതിനെ കൺട്രോൾ ചെയ്യാൻ എന്താ നമുക്ക് വേണ്ടത്, ആ ഏരിയയിലേക്കും നമുക്ക് ചെയ്യാം. പക്ഷെ ഇങ്ങനെ എന്ത് ചെയ്താലും, വെൻ യു ഡു എനി സച്ച് പ്രോജക്ട്, വി നീഡ് ടു നോ ദി പ്രോഗ്രാമിംഗ്. നമുക്ക് ആ ലെവലിൽ ഒരു പ്രോഗ്രാമിംഗും കൂടെ അറിയാമായിരിക്കണം. കാരണം ഒരു കുറെ ഡാറ്റ കളക്ട് ചെയ്തു, ആ ഡാറ്റയെ ഇന്റർപ്രറ്റ് ചെയ്യണമെങ്കിൽ വി നീഡ് എ പ്രോഗ്രാമിംഗ്. മേ ബി അത് പൈത്തൺ ആണോ, നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് പ്ലാറ്റ്ഫോം ആണോ അത് നമുക്ക് യൂസ് ചെയ്യാം, ജാവ ആണോ പൈത്തൺ ആണോ. നമുക്കറിയാം ഇന്ന് മെഷീൻ ലേണിങ്ങിനും മറ്റുമൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കോമൺ ആയിട്ട് ഇൻഡസ്ട്രി യൂസ് ചെയ്യുന്നത് പൈത്തൺ പോലുള്ള സോഫ്റ്റ്വെയർസ് ആണ്. സോ ഇഫ് യു നോ ദി സോഫ്റ്റ്വെയർസ് ലൈക് പൈത്തൺ, ആൻഡ് ഇഫ് യു സ്റ്റഡി പ്രോഗ്രാമിംഗ് റിലേറ്റഡ് ടു സച്ച് ഓപ്ഷൻസ്, നമുക്ക് ആ ലെവലിലുള്ള ഒരു പ്രോഗ്രാമിംഗ് ഓപ്ഷൻ പഠിച്ചു കഴിഞ്ഞാൽ യു ക്യാൻ എന്റർ ഇൻ സച്ച് ഏരിയ, സച്ച് ആൻ ഏരിയ. എസ്പെഷ്യലി ഈ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി ഒക്കെ ഇപ്പോൾ ഇത് മാത്രം വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിൽ നമുക്കറിയാം ഓട്ടോമൊബൈലിലെ മെക്കാനിക്കൽ സൈഡ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, പകരം ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ആൻഡ് സോഫ്റ്റ്വെയർ സൈഡ് ഈസ് ആക്ച്വലി ഗ്രോയിങ്. ആ ഗ്രോത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്ത് നമുക്ക്, നമ്മൾ ആ ഏരിയയിലേക്ക് ഇപ്പോഴെങ്കിലും ഇറങ്ങി ചെന്നില്ലെങ്കിൽ നമ്മൾ ഔട്ടായി, എസ്പെഷ്യലി വി മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്. സോ അപ്പൊ അതാണ് IoT. സിമിലർ വേ
റിലേറ്റഡ് ഏരിയ ഇസ് റോബോട്ടിക്സ്. റോബോട്ടിക്സിനെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇൻ എ ലോട്ട് ഓഫ് ഏരിയ വി ആർ യൂസിങ് ഡിഫറെന്റ് റോബോട്ടിക് കൺസെപ്റ്റ്സ്. റോബോട്ടിക്സ് എന്ന് വെച്ചാൽ ആസച്ച് ഇങ്ങനെ കൈയും കാലും വെച്ച് നടന്നു പോകുന്ന സാധനമാണോ? എനിത്തിങ് ദാറ്റ് ഈസ് കൺട്രോൾഡ് ആൻഡ് കൺട്രോൾ ടു ഡു സംതിങ്. അത് ഡയറക്റ്റ് ഒരു ഹ്യൂമൻ ഇന്ററാക്ഷൻ ഇല്ലാതെ ഇഫ് യു ക്യാൻ ഡു സംതിങ് വിത്ത് ദി ഹെൽപ്പ് ഓഫ് എ മെഷീൻ വിച്ച് ഇസ് പ്രോഗ്രാംഡ് ഓർ വിച്ച് ഇസ് ആക്ച്വലി ഡൂയിങ് സംതിങ് വിത്ത് ദി ഹെൽപ്പ് ഓഫ് എ നമ്പർ ഓഫ് സെൻസേഴ്സ് അങ്ങനെ നമുക്ക് വി ക്യാൻ കോൾ ഇറ്റ് ആസ് എ റോബോട്ട്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ലെവലിലുള്ള റോബോട്ടിക് വർക്ക് യു ക്യാൻ ഡു. കാരണം പലപ്പോഴും പലതും നമുക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുന്നതായിരിക്കണമെന്നില്ല. ഒരു ഒരു വർക്ക് ചെയ്യുക, ഒരു സാധനം നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, അതിനെ നോക്കി ഇന്ന സമയമാകുമ്പോൾ ഇത്ര ചെയ്യണം എന്നൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ കുറച്ച് സെൻസേഴ്സ് ഒക്കെ വെച്ചിട്ട് സെൻസേഴ്സ് ബേസ്ഡ് ആയിട്ട് ഡാറ്റാസ് നമ്മൾ അക്യുവർ ചെയ്യുന്നു. ആ ഡാറ്റ വെച്ചിട്ട് ഇന്ന ഡാറ്റ ആണെങ്കിൽ ഇന്ന ചെയ്യണം എന്നൊക്കെ നമുക്ക് പ്രോഗ്രാം ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ പുതിയൊരു അതിന്റെ ഒരു മെഷീൻ വിഷനും കൂടെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സിസ്റ്റവും കൂടെ ഉണ്ട്. അപ്പൊ അത് അപ്പോഴത്തെ സിറ്റുവേഷൻ സെൻസ് ചെയ്തിട്ട് അതിനനുസരിച്ച് ഡിപ്പെൻഡിങ് അപ്പോൺ അവർ പ്രോഗ്രാം ഓർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാട്ട് എവർ ഇറ്റ് മേ ബി വി ക്യാൻ ഡു സംതിങ്. അപ്പോൾ ബൈ ഇൻകോർപ്പറേറ്റിംഗ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എക്സെട്രാ ടു മെഷീൻ വി ക്യാൻ ഡു സംതിങ്. അത് നമുക്ക് റോബോട്ടിക്സിലേക്ക് കൊണ്ടുവരാം. ദെൻ മെക്കാട്രോണിക്സ്. എല്ലാ മെക്കാനിക്കൽ സിസ്റ്റംസിലും നൗഡേയ്സ് മെക്കാട്രോണിക്സ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. സോ മെക്കാട്രോണിക്സ് റിലേറ്റഡ് പ്രോജക്ട് ഏരിയ ഈസ് ആക്ച്വലി ഫാസ്റ്റ് ഗ്രോയിങ് ഏരിയ. വർഷങ്ങളായിട്ട് നമുക്കത് ഉള്ളതാണ് എങ്കിലും ഇപ്പോഴും അത് വളരെയധികം ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിക്കോസ് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ സിസ്റ്റംസിലും നൗ എ നമ്പർ ഓഫ് മെക്കാട്രോണിക്സ് എലമെന്റ്സ് ആർ ദെയർ, സ്റ്റാർട്ടിംഗ് ഫ്രം സെൻസേഴ്സ് ടു കൺട്രോൾ ഡിവൈസസ് ഇൻക്ലൂഡിങ് ഇലക്ട്രിക് മോട്ടോർ കൺട്രോൾ. അതിനെല്ലാം നമുക്ക് അതിനകത്തെല്ലാം വി ക്യാൻ ഹാവ് മെക്കാട്രോണിക്സ്. നിങ്ങൾക്കറിയാം വാഷിംഗ് മെഷീനിലും മറ്റുമൊക്കെ അതിനകത്ത് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്നു, ദെൻ അപ് ടു സെർട്ടൺ ലെവൽ ഇറ്റ് വിൽ ബി ഫിൽഡ്. അപ്പൊ അവിടെ ലെവൽ സെൻസർ ഉണ്ടാകും. ലെവൽ സെൻസർ ബേസ് ചെയ്തിട്ട് വാട്ടർ ലെവൽ സെൻസ് ചെയ്തിട്ടാണ് അതിനകത്ത് നമ്മൾ ആ വാട്ടർ ഫ്ലോയുടെ സോളിനോയിഡ് വാൽവ്, യൂഷ്വലി സോളിനോയിഡ് ഓപ്പറേറ്റഡ് വാൽവാണ് മിക്കവാറും കേസിൽ ഉപയോഗിക്കുന്നത്. സോ ആ സോളിനോയിഡ് വാൽവിനെ കൺട്രോൾ ചെയ്യുന്നത് ഒരു കൺട്രോളർ ആയിരിക്കാം. ദാറ്റ് കൺട്രോളർ ആക്ച്വലി യൂസ് എ സിഗ്നൽ ഫ്രം എ സെൻസർ, മേ ബി എ ലെവൽ സെൻസർ. അപ്പം അങ്ങനത്തെ മെക്കാട്രോണിക് എക്യുപ്മെന്റ്സ് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള പല കാര്യങ്ങളും നമുക്കിങ്ങനെ ഓട്ടോമേറ്റ് ചെയ്താൽ വിത്ത് ദി ഹെൽപ്പ് ഓഫ് സെൻസേഴ്സ് ആൻഡ് കൺട്രോളേഴ്സ് വി ക്യാൻ ഡു ഇറ്റ് വെരി എഫിഷ്യൻ്റ്ലി ആൻഡ് ഈസിലി, എസ്പെഷ്യലി ഇഫ് ഇറ്റ് ഈസ് എ റിപ്പീറ്റിംഗ് ജോബ്. ഒരു റെപ്പറ്റീഷൻ ഉള്ള ഒരു ജോബ് ആണെങ്കിൽ ഒരു മനുഷ്യൻ തന്നെ നിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, വി ക്യാൻ ഓട്ടോമേറ്റ് ഇറ്റ്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് വി നീഡ് എ ലോട്ട് ഓഫ് മെക്കാട്രോണിക് കമ്പണൻസ് എലമെന്റ്സ് ഇൻ ബിറ്റ്വീൻ. പിന്നെ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിൽ ഇനോ പണ്ടൊക്കെ നമുക്കറിയാം പഴയ ബൈക്കിലും കാറിലും ഒക്കെ ആക്സിലറേറ്റർ എന്ന് പറയുന്ന ഒരു കേബിൾ വഴിയായിരിക്കും കണക്ട് ചെയ്തിരിക്കുന്നത്. ഒരു കേബിൾ നമ്മൾ വെനു റൊട്ടേറ്റ് ഓർ പ്രസ് ദി പെഡൽ, എ മെക്കാനിക്കൽ സിഗ്നൽ ഈസ് സെൻഡ് ടു ദി അതർ എൻഡ്. ദാറ്റ് മീൻസ് യു ആർ മൂവിങ് സംതിങ് ഓർ യു ആർ പ്രസ്സിങ് സംതിങ്. അങ്ങനെയാണ് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി. നവിൻ കാർസ് ആൻഡ് ഓൾ, ഇപ്പൊ എല്ലാ കാറുകളിലും വി ആർ യൂസിങ് ആ അവിടെ കേബിളിന് പകരം ഒരു കേബിൾ ഫ്രീ എലമെന്റ് ഈസ് യൂസ്ഡ്. യൂഷ്വലി മേ ബി എ പൊട്ടൻഷ്യോ മീറ്റർ ഓർ എ സിമിലർ സെൻസർ ഈസ് യൂസ്ഡ്. അപ്പൊ വെൻ യു പ്രസ് ദി പെഡൽ യുവർ ആക്സിലറേറ്റർ പെഡൽ, അത് സിംപ്ലി ഇറ്റ് ഈസ് നോട്ട് മെക്കാനിക്കലി കണക്റ്റഡ് ടു ദി എഞ്ചിൻ സിസ്റ്റംസ്. എഞ്ചിന്റെ വാൽവുകളോ അല്ലെങ്കിൽ എഞ്ചിന്റെ ഇൻടേക്ക് മാനിഫോൾഡോ ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റംസിനെ ഒന്നും ഡയറക്ട്ലി മെക്കാനിക്കലി കണക്റ്റഡ് അല്ലായിരുന്നു, കണക്റ്റഡ് ത്രൂ വയേഴ്സ്. വയേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോ യു ആർ ആക്ച്വലി ഉള്ളി ജനറേറ്റിംഗ് എ സിഗ്നൽ. നിങ്ങൾ വെൻ യു പ്രസ് ദി പെഡൽ യു ആർ ജനറേറ്റിംഗ് എ പർട്ടിക്കുലർ സിഗ്നൽ. ദാറ്റ് സിഗ്നൽ ഈസ് സെൻഡ് ടു ദി കൺട്രോളർ ആൻഡ് കൺട്രോളർ വിൽ ഡിസൈഡ് ഡിപ്പെൻഡിങ് അപ്പോൺ യുവർ ഡിമാൻഡ്. യുവർ ഡിമാൻഡ് മീൻസ് അപ് ടു വാട്ട് എക്സ്റ്റെൻഡ് യു ആർ പ്രസ്സിംഗ് ദി പെഡൽ. നിങ്ങൾ എത്ര പെഡൽ പ്രസ് ചെയ്യുന്നു, വണ്ടിയുടെ സ്പീഡ് എത്രയാണ്, ഇപ്പൊ വണ്ടിക്ക് എത്ര ആർ പി എം ഉണ്ട്, എഞ്ചിന് എത്ര ആർ പി എം ഉണ്ട്, ഇപ്പൊ എഞ്ചിന്റെ മറ്റ് കണ്ടീഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെ സെൻസ് ചെയ്ത ശേഷം ദി പ്രോഗ്രാം വിൽ ഡിസൈഡ്. നമ്മളുണ്ടാക്കിയ പ്രോഗ്രാമാണ്. ദാറ്റ് പ്രോഗ്രാം വിൽ ഡിസൈഡ് വാട്ട് ടു ഡു, വാട്ട് ഷുഡ് ബി ദി ക്വാണ്ടിറ്റി ഓഫ് ഫ്യൂൽ ടു ബി ഇൻജെക്റ്റഡ്, വാട്ട് ഷുഡ് ബി ദി എമൗണ്ട് ഓഫ് എയർ ടു ബി സപ്ലൈഡ് ടു ദി എഞ്ചിൻ. ഇതെല്ലാം തീരുമാനിച്ചിട്ട് ദി കൺട്രോൾ യൂണിറ്റ് വിൽ ഡിസൈഡ് ആൻഡ് മെക്കാട്രോണിക് ഡിവൈസസ് വിൽ ഡു ദി തിങ്സ്. സോ മെക്കാട്രോണിക്സ് റിലേറ്റഡ് പ്രോജക്ട് ഈസ് ഓൾസോ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി വി ആർ മൂവിങ് ടു ഇലക്ട്രിക് വെഹിക്കിൾസ്. സോ
അതിന്റെ ഡ്രൈവ് ട്രെയിൻസിലായാലും ശരി, ചാർജിങ്ങോ അല്ലെങ്കിൽ മറ്റ് കൺട്രോളോ ഒക്കെ ആയാലും ശരി, വി ആർ ടു ഗോ ഫോർ സച്ച് സിസ്റ്റംസ്. സോ ദാറ്റ് ഈസ് ഓൾസോ എ വെരി ഗുഡ് ഏരിയ ഇൻ വിച്ച് യു ക്യാൻ ഡു ലോട്ട് ഓഫ് പ്രോജക്ട്സ്. ദെൻ പ്യുവർലി ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ആൻഡ് എംബഡഡ് സിസ്റ്റം റിലേറ്റഡ് പ്രോജക്ട്സ്. Actually, electrical, electronics and embedded system are very important for us, all mechanical engineers, whether it is a production engineer, purely mechanical engineer doing with heating, ventilation and air conditioning systems, or automotive systems, whatever it may be, all these things are very important. ഇതെല്ലാം വരും. ഇതില്ലാതെ ഒരു സാധനമില്ല. ഇലക്ട്രിക്കൽ സിസ്റ്റംസ് കൺട്രോൾഡ് ബൈ ഇലക്ട്രോണിക് സർക്യൂട്ട്സ്, ഇലക്ട്രോണിക് സിസ്റ്റംസ്, ഇലക്ട്രോണിക് എലമെന്റ്സ് ആൻഡ് മോസ്റ്റ് ഓഫ് ദി സിസ്റ്റംസ് ആർ കമ്മിങ് വിത്ത് എംബഡഡ് സോഫ്റ്റ്വെയർസ്. Am I right? അതിനകത്ത് തന്നെ പ്രോഗ്രാം ഉണ്ടാകും. ദാറ്റ് പ്രോഗ്രാം വിൽ ബി ഡിസൈഡിങ് വോട്ട് ടു ഡു. നമുക്കറിയാം ഇപ്പൊ കാറിന്റെ ഒക്കെ ലോക്ക് ഉൾപ്പെടെ, കാറിന്റെ ഒക്കെ റിമോട്ട് ലോക്ക് ഉൾപ്പെടെ എല്ലാം കമ്മിങ് വിത്ത് സം എംബഡഡ് സിസ്റ്റംസ്. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പുതിയ ന്യൂ ജനറേഷൻ മ്യൂസിക് സിസ്റ്റംസ് ആർ കമ്മിങ് വിത്ത് എംബഡഡ് സിസ്റ്റം സോഫ്റ്റ്വെയർസ്. അപ്പം ഒരുപാട് സിസ്റ്റംസിനകത്ത് അങ്ങനത്തെ എംബഡഡ് സോഫ്റ്റ്വെയർസും അത് കൺട്രോൾ ചെയ്യുന്നത് ഒരു ഇലക്ട്രോണിക് സിസ്റ്റത്തിനായിരിക്കും. ഇലക്ട്രോണിക് സിസ്റ്റം ഒരു ഇലക്ട്രിക് സിസ്റ്റത്തിന് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇലക്ട്രിക് സിസ്റ്റം മേ ബി ഓപ്പറേറ്റിംഗ് എ മെക്കാനിക്കൽ സിസ്റ്റം, ഓർ ഇലക്ട്രിക്കൽ സിസ്റ്റം മേ ബി ഇൻഡിപെൻഡന്റ് സിസ്റ്റം. ആ ഇൻഡിപെൻഡന്റ് സിസ്റ്റത്തിന് ഓപ്പറേറ്റ് ചെയ്യാനായിരിക്കും നമ്മൾ ഈ ഇലക്ട്രോണിക് കൺട്രോൾസ് യൂസ് ചെയ്യുന്നത് ത്രൂ എംബഡ് സോഫ്റ്റ്വെയർസ്. അപ്പം ആ ഏരിയയിലൊക്കെ നമുക്ക് ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എയർ കണ്ടീഷനിങ്ങിൽ തന്നെ നമുക്ക് എയർ കണ്ടീഷണറുകളും ഇപ്പോൾ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് കണക്റ്റഡ് എയർ കണ്ടീഷനിങ് സിസ്റ്റംസ് ഉണ്ട്. അതായത് നമുക്ക് വീട്ടിൽ വന്ന് എ സി ഓൺ ചെയ്യേണ്ട, ചൂട് സമയമാണെന്ന് വിചാരിക്കാം, നിങ്ങൾ പുറത്തുനിന്ന് വരികയാണ്, നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് മുന്നേ നിങ്ങളുടെ വീട്ടിൽ എ സി ഓൺ ചെയ്ത, ഇഫ് ഇറ്റ് ഈസ് കണക്റ്റഡ്, ഇഫ് ഇറ്റ് ഈസ് കണക്റ്റഡ് ആൻഡ് ഇഫ് ഇറ്റ് ഈസ് ഹാവിംഗ് IoT, അങ്ങനത്തെ എ സികളൊക്കെ അവൈലബിൾ ആണ്. വൈഫൈ കണക്റ്റഡ് എ സി ചില കമ്പനികൾ ഇന്ത്യയിൽ തന്നെ മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ നമുക്ക് വി നീഡ് ലോഡ് ഓഫ് ഇലക്ട്രോണിക്സ്, ലോഡ് ഓഫ് ഇലക്ട്രിക്കൽ ആൻഡ് എംബഡഡ് സിസ്റ്റംസ് to do the projects. അപ്പൊ ആ ഏരിയയിലും നമുക്ക് ഒരുപാട് പ്രോജക്റ്റ് കണ്ടെത്താൻ പറ്റും. ദെൻ നൗ ഐ എം ഗോയിങ് ടു റിയൽ മെക്കാനിക്കൽ ഏരിയ ഓർ സ്ട്രക്ചറൽ ഡിസൈൻ. സ്ട്രക്ചറൽ ഡിസൈൻ ഈസ് ആക്ച്വലി പ്യുവർലി മെക്കാനിക്കൽ ഓർ സിവിൽ ഏരിയ വെയർ വി ആർ കോൺസെൻട്രേറ്റിംഗ് ടു ഡെവലപ്പ് കമ്പോണൻസ് ഓർ സിസ്റ്റംസ് മെക്കാനിക്കലി ടു വിസ്റ്റാൻഡ് എ പർട്ടിക്കുലർ കൈൻഡ് ഓഫ് ലോഡിംഗ്. Example, you think about chassis of an automobile or automobile framework, or you think about a big building or bridge pole the saanangal endayalum avade ellam we need to do lot of structural design. Or you think about aircraft wings or aircraft fuselage, aircraft inde body enna fuselage ennu vilikkunnu. Appo you think about aircraft fuselage or aircraft wings. ആ വിങ്ങിന്റെ അടിയിലാണ് നമ്മൾ എയർക്രാഫ്റ്റിൽ യുനോ ദി എഞ്ചിൻ ഇസ് ഫിറ്റഡ്. ആ എഞ്ചിൻ ഫിറ്റ് ചെയ്യുന്നത് ഏതാനും ചില ബോൾട്ടുകൾ ഉപയോഗിച്ചാണ് ഈ വിങ്സിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എഞ്ചിനാണ് പവർ ത്രസ്റ്റ് മുഴുവൻ ഉണ്ടാക്കുന്നത്, പവർ ടു മൂവ്. ഈ ത്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ബോൾട്ടുകൾ വഴിയാണ് ഈ ത്രസ്റ്റ് നേരെ വിങ്ങിലേക്ക് കയറുന്നത്. ആ വിങ് പ്രോപ്പറായിട്ട് ഫ്യൂസിലേജിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്യൂസിലേജും വിങ്ങും എല്ലാം കൂടി സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് മുന്നോട്ട് മൂവ് ചെയ്യും. അപ്പോ ആ അതിന്റെ ഡിസൈൻ, ആ ഡിസൈൻ ഓഫ് ബോൾട്ട്, ഡിസൈൻ ഓഫ് അതർ കണക്ടിങ് എലമെന്റ്സ്, ആ മെഷീൻ ഡിസൈൻ സൈഡ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഒരിക്കലും പോകാത്ത ഒരു ഏരിയയാണ്. നമ്മൾ മറ്റെന്തൊക്കെ ഡെവലപ്മെന്റ് ടെക്നോളജിയിൽ ഉണ്ടായാലും ദിസ് വിൽ ബി ദർ. ഭൂമി ഉള്ളിടത്തോളം കാലം, മനുഷ്യൻ ഇതൊക്കെ ചെയ്യുന്നിടത്തോളം കാലം, ദി സ്ട്രക്ചറൽ ഡിസൈൻ പാർട്ട് വിൽ ബി ദർ. ഇറ്റ്സ് എ വെരി ബിഗ് ഏരിയ, വെരി വൈഡ് ഏരിയ, ആൻഡ് യു ക്യാൻ ഡു ലോട്ട് ഓഫ് പ്രോജക്ട്സ് ഇൻ ദിസ് ഏരിയ. അത് ഓട്ടോമൊബൈലിൽ ചെയ്യാം, ഓട്ടോമൊബൈൽ സസ്പെൻഷനിൽ ചെയ്യാം, ഓട്ടോമൊബൈൽ ഷാസിയിൽ ചെയ്യാം, എഞ്ചിനിൽ ചെയ്യാം. ഇതെല്ലാം പ്യുവർ മെഷീൻ ഡിസൈൻ എന്നോ സ്ട്രക്ചറൽ ഡിസൈൻ എന്നോ പറയുന്നതാണ്. വെൻ ഇറ്റ് ഈസ് കണക്ടഡ് ടു എ മെഷീൻ, വി കോൾ ഇറ്റ് ആസ് മെഷീൻ ഡിസൈൻ. വെൻ ഇറ്റ് ഈസ് കണക്ടഡ് ടു എ സ്ട്രക്ചർ, വി കോൾ ഇറ്റ് ആസ് സ്ട്രക്ചറൽ ഡിസൈൻ. സോ ഇറ്റ്സ് എ വെരി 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 വൈഡ് ഏരിയ വേർ യു ക്യാൻ ഗെറ്റ് ലോട്ട് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ടു ഡു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പ്രോജക്ട്സ്. അവിടെ അതിനകത്ത് ഫസ്റ്റ് വരുന്ന പാർട്ട് എന്ന് പറയുന്നത് മെറ്റീരിയൽ സെലക്ഷൻ. Because in any structural design or any machine design, based on the requirement and from your knowledge, you have to select a suitable material. For example, നിങ്ങൾ ഒരു വീട് വെക്കുകയാണെന്ന് വിചാരിക്കുക, വീട് നിങ്ങൾക്ക് പല രീതിയിൽ ഉണ്ടാക്കാം, ഫുൾ കോൺക്രീറ്റ് ചെയ്തുണ്ടാക്കാം, ഓർ ബ്രിക്ക് വർക്കിൽ ഉണ്ടാക്കാം, പ്യുവർ മണ്ണ് ഉപയോഗിച്ചിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ സ്റ്റീൽ സ്ട്രക്ചറിൽ ഉണ്ടാക്കാം, ദെൻ സ്റ്റീൽ സ്ട്രക്ചർ പ്ലസ് കോൺക്രീറ്റിൽ ഉണ്ടാക്കാം,
ഇപ്പൊ നമുക്കറിയാം പുതിയ ജനറേഷൻ വീടുകളൊക്കെ പൊളിച്ചടുക്കി കൊണ്ടുപോകാവുന്നതാണ്, സ്റ്റീൽ സ്ട്രക്ചറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഒരിടത്തു നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീട് വേറെ സ്ഥലത്തേക്ക് മാറ്റണമെന്ന് വിചാരിച്ചാൽ പുതിയ ജനറേഷൻ ഈ ഇത്തരം വീടുകൾ, അതായത് സ്റ്റീൽ സ്ട്രക്ചറും പിന്നെ നമുക്ക് ചെറിയ തിൻ ഷീറ്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോ ഈ ബിൽഡിംഗ് ബ്ലോക്സ് ഉണ്ടാക്കാൻ വേണ്ട തിൻ ഷീറ്റ്സ് ആർ അവൈലബിൾ. അതായത് നമ്മള് കോൺക്രീറ്റ് സോറി സിമെന്റ് കൊണ്ടുണ്ടാക്കുന്ന ഷീറ്റുകൾ അവൈലബിൾ ആണ്. 10 mm to 20 mm വരെ തിക്നെസ് ഉള്ള ഷീറ്റ്സ് അവൈലബിൾ ആണ്. ആ സിമെന്റ് മെഷ്ഡ് ഷീറ്റ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചുമരിന് പകരം വയ്ക്കാം, ഈ മെറ്റാലിക് സ്ട്രക്ചേഴ്സ് ആണെങ്കിൽ. അപ്പൊ അതിന്റെയൊക്കെ അനാലിസിസ്, അതിന്റെ ഡിസൈൻ, ഇത് വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അത് ഏത് ഫീൽഡിലായാലും ശരി, നമുക്കറിയാം ഇന്ന് സ്ട്രക്ചറൽ ഡിസൈൻ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾ കുറവാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു ഏരിയയാണ് സ്ട്രക്ചറൽ ഡിസൈൻസ് ആയിട്ട്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്യണമെങ്കിൽ വി ഷുഡ് ഹാവ് ഇനഫ് നോളജ് ഇൻ മെറ്റീരിയൽസ് ആൻഡ്, അല്ലെങ്കിൽ നമ്മൾ മെറ്റീരിയൽ സയൻസിൽ കുറച്ച് നോളജ് ഉണ്ടാക്കിയെടുക്കുക. ബിക്കോസ് മെറ്റീരിയൽ സെലക്ഷൻ ഇസ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഇൻ എനി സ്ട്രക്ചറൽ ഡിസൈൻ ഓർ മെഷീൻ ഡിസൈൻ പ്രോജക്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഏരിയയിലുള്ള ഡെവലപ്മെന്റ്, ആ ഏരിയയിലുള്ള നോളജ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് വി ഷുഡ് നോ ദി ഫണ്ടമെന്റൽസ്, ലൈക്ക് ടു ഡു സച്ച് പ്രോജക്ട്സ് യു ഹാവ് ഇനഫ് നോളജ് ഇൻ ബിഹേവിയർ ഓഫ് മെറ്റീരിയൽസ്, how materials behave when acted upon by certain external effect like load, torque, moment, temperature change, etc. or while in high temperature or while in electromagnetic field, how it behaves, what be its properties. ഇത് നമുക്ക് അറിയാമായിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയുള്ള ബേസിക് നോളജ് ആയിട്ട് ഓർക്കുക. അപ്പൊ അതും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്തരം നോളജ് അക്യൂർ ചെയ്താൽ മാത്രം പോരാ, then you should know the concepts of mechanics of solids and machine design. Mechanics of solids okay ellarum padikkunna ella branch kar mechanical branch kar ellam padikkunna fundamental subject, mechanical um civil karum padikkunna or fundamental subject, pinne korchu fluid mechanics ithrayum ariyamengil solids inde fluids inde fundamental behavior ariyamengil we can do this structural design part, that is about structural design project. appo adu pinne adinodoppam nowadays to do the structural design we need to know modeling and analysis, that means we should know how to use different modeling softwares and analysis tools. Modeling softwares ennu njan ningalkku ariyam oru board softwares undu, njan perukal parayunnilla, mean just ningalkku onnu ariyan vendi parayam, like ProEngineer, ProE, CATIA, SolidWorks, Inventor, UniGraphics, etc. all are actually modeling packages. Even AutoCAD is also another modeling package. So using such 2D or 3D modeling packages, you can have real 3D or 2D models. Then these can be analyzed using FEM or CFD packages like ANSYS, HyperWorks, LS Dyna, ADAMS, etc. COMSOL, etc. Number of different analysis tools are there, pure mechanical, structural or electromagnetic systems can be analyzed using these softwares. For each there will be separate module in the particular software. Using this suitable software we can analyze. Appo namukku adinte fundamentals kuda padikkan oru avasaram kittu if you do a structural design, that means you are studying computer aided engineering, because in industry we need CAE, computer aided engineers. അപ്പൊ കമ്പ്യൂട്ടർ എയ്ഡഡ് എഞ്ചിനീയറിംഗ് അറിയാവുന്ന ആളുകളെ ഇപ്പം R&D എടുക്കുള്ളൂ. അപ്പൊ നമ്മൾ അവിടെ കൊണ്ടിരുത്തി എല്ലാ ട്രെയിനിങ്ങും തന്നെ നിങ്ങൾ ഒന്നേന്ന് റെഡിയാക്കി എടുക്കുന്നു ആരും പ്രതീക്ഷിക്കരുത്, അതൊക്കെ കാലം കഴിഞ്ഞു. ഇപ്പോ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് അവർ കൂടുതലും എടുക്കുന്നത്. അപ്പൊ ഇഫ് യു നോ എനി വൺ സോഫ്റ്റ്വെയർ അതിന്റെ ഫണ്ടമെന്റൽ കൺസെപ്റ്റ്, ഒരെണ്ണം ഉപയോഗിക്കാൻ നമുക്ക് അറിയാമെങ്കിൽ ഏതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വണ്ടി ഓടിക്കും പോലെ ഒരു വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ അതേപോലത്തെ എല്ലാ വണ്ടികളും ഓടിക്കാൻ പറ്റും. അല്ലാതെ ഓരോ വണ്ടിയും പ്രത്യേകം പ്രത്യേകം പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഈ സോഫ്റ്റ്വെയർ. ഇഫ് യു സ്റ്റഡി എനി മോഡലിംഗ് ഓർ അനാലിസിസ് പാക്കേജ് യു ക്യാൻ ഡു ദി സെയിം തിങ് ഇൻ അനദർ സോഫ്റ്റ്വെയർ, നോ ഇഷ്യൂ. അപ്പോ അത് പഠിക്കാൻ ഒരു ചാൻസ് കൂടെ കിട്ടുകയാണ് ഇഫ് യു ഡു എ സ്ട്രക്ചറൽ ഡിസൈൻ ഓർ മെഷീൻ ഡിസൈൻ റിലേറ്റഡ് ഏരിയ. ഇത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉള്ള ഒരു ഏരിയ തന്നെയാണ്. അതായത് ഒരിക്കലും നശിക്കാത്തൊരു ഏരിയ ആണ്.
നിങ്ങൾക്ക് എക്സാക്ട് കോറിലേക്ക് തന്നെ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോകാവുന്ന ചെയ്യാവുന്ന ഒരു ഏരിയ തന്നെയാണ് സ്ട്രക്ചറൽ ഡിസൈൻ പ്രോസസ്. അപ്പൊ അതിന് നമുക്ക് ആവശ്യത്തിന് നോളജ് ഉണ്ടാവണം, എസ്പെഷ്യലി ഫണ്ടമെന്റൽ കൺസെപ്റ്റ്സ് ഓഫ് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് ആൻഡ് ഡിസൈൻ ഉണ്ടാവണം, വൈബ്രേഷൻ അനാലിസിസ് പോലത്തെ കാര്യങ്ങൾ അറിയാമായിരിക്കണം, ദെൻ ഈ സോഫ്റ്റ്വെയർസ് അറിയാതിരിക്കണം, എങ്കിൽ യു ക്യാൻ ഡു സ്ട്രക്ചറൽ ഡിസൈൻ പ്രോജക്ട്സ്. ഇത് വളരെ സ്കോപ്പ് ഉള്ള ഒരു ഏരിയയാണ്. ദെൻ ഞാൻ ജനറൽ മെക്കാനിക്കൽ ഓർ ഓട്ടോമോട്ടീവ് എന്ന് എഴുതിയ ഒരു ഏരിയ ഉണ്ട്, അത് ഞാൻ അടുത്ത സ്ലൈഡുകളിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജനറൽ മെക്കാനിക്കൽ ഓട്ടോമോട്ടീവ് ഏരിയ വി ക്യാൻ ഡിസ്കസ് ലേറ്റർ. ദെൻ നെക്സ്റ്റ് ഈസ് പ്രൊഡക്ഷൻ മാനേജ്മെന്റ് ഓർ സപ്ലൈ ചെയിൻ. നമുക്കറിയാം ഇൻ റിയൽ ടൈം ഇൻഡസ്ട്രി, വാട്ട് എവർ ഇറ്റ് മേ ബി, വെതർ ഇറ്റ് ഈസ് പ്യുർ മെക്കാനിക്കൽ ഇൻഡസ്ട്രി ഓർ ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രി, ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രി, വാട്ട് എവർ ഇറ്റ് മേ ബി, ഇഫ് ഇറ്റ് ഈസ് എ പ്രൊഡക്ഷൻ ഇൻഡസ്ട്രി വെയർ ദേ നീഡ് ദി ഹെൽപ്പ് ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയർ, സർവീസ് ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയർസ്. അതിപ്പോ സോഫ്റ്റ്വെയർ, ഇത് മൈക്രോ കൺട്രോളർ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ആയാലും, പ്രോസസർ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ആയാലും, സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസർ പോലുള്ള ഇൻഡസ്ട്രി ആയാലും, ഈവൻ മെമ്മറികൾ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ആയാലും, അല്ലെങ്കിൽ പ്യുവർലി മെക്കാനിക്കൽ കമ്പണൻസ് അല്ലെങ്കിൽ മെറ്റലർജി ഇൻഡസ്ട്രി ആയാലും, വാട്ട് എവർ ഇറ്റ് മേ ബി, ദ നീഡ് എ പ്രൊഡക്ഷൻ എഞ്ചിനീയർ. അപ്പൊ ആ പ്രൊഡക്ഷൻ ഏരിയയിലുള്ള ഒരുപാട് ഓപ്പറേഷൻസ് ഉണ്ട്, ഒരുപാട് മെഷീൻസ് ഉണ്ട് പ്രൊഡക്ഷൻ ഏരിയയിൽ. ആ മെഷീൻസ് വെച്ചിട്ടുള്ള വർക്കുകൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആ മെഷീൻസ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള നമുക്ക് അവരുടെ എഫിഷ്യൻസി കൂട്ടാൻ, പ്രൊഡക്ഷൻ എഫിഷ്യൻസി. നൗഡേയ്സ് വി ആർ യൂസിങ് സി എൻ സിസ്, ഓൾമോസ്റ്റ് ഓൾ മെഷീൻസ് ആർ കമ്പ്യൂട്ടർ കൺട്രോൾഡ് മെഷീൻസ്. അപ്പൊ ഈ മെഷീൻസിന് ഹൗ ടു ഓപ്പറേറ്റ്, ഹൗ വി ക്യാൻ ഇംപ്രൂവ് എഫിഷ്യൻസി ഓഫ് സച്ച് മെഷീൻസ്, ബിക്കോസ് പ്രൊഡക്ഷന്റെ എഫിഷ്യൻസി കൂട്ടിയാലേ നമുക്ക് ലോ കോസ്റ്റിൽ ബെറ്റർ ക്വാളിറ്റി പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പ്രൊഡക്ഷൻ സിസ്റ്റംസ് എങ്ങനെയാണ്, ഹൗ ക്വാളിറ്റി പ്രോഡക്ട്സ് ആർ പ്രൊഡ്യൂസ്ഡ്, ഹൗ വി ക്യാൻ ഇംപ്രൂവ് ദയർ പെർഫോമൻസ്, ഹൗ വി ക്യാൻ യൂട്ടിലൈസ് ദം, അത്തരം പ്രൊഡക്ഷൻ റിലേറ്റഡ് ആൻഡ് മാനേജ്മെന്റ് റിലേറ്റഡ് പ്രോജക്ട്സ് യു ക്യാൻ ഡു. പ്യുവർലി പ്രൊഡക്ഷൻ ആൻഡ് മാനേജ്മെന്റ് ചെയ്യാം, ദാറ്റ് മീൻസ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് എന്ന് നമ്മൾ വിളിക്കുന്ന പ്രോജക്ട്സ് വി ക്യാൻ ഡു. അതിനകത്ത് ഒരുപാട് നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആയിട്ട് ചെയ്യാൻ പറ്റും, എസ്പെഷ്യലി പ്രൊഡക്ഷൻ എഞ്ചിനീയേഴ്സ് ആർ കൺസേൺഡ്. ദേ ആർ മോർ ആക്ച്വലി ദേ ആർ സ്റ്റഡിങ് മോർ റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ ആൻഡ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയർ. പ്യുവർ പ്രൊഡക്ഷൻകാർക്കോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനോ ഒക്കെ ആ ഏരിയയിലേക്ക് പോകും, പക്ഷെ മെക്കാനിക്കലുകാർക്കും ഓട്ടോമൊബൈലുകാർക്കും ആ ഏരിയയിലേക്ക് പോകാം. ഈവൻ ഇഫ് യു ഗോ ടു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, ഇഫ് യു ആർ ഇൻ ദി പ്ലാന്റ്, യു ആർ ഡൂയിങ് സംതിങ് റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ. നിങ്ങൾക്ക് പ്ലാന്റിലെ ജോലിയാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? യു ആർ റിയലി ഡൂയിങ് എ പ്രൊഡക്ഷൻ ഓപ്പറേഷൻ. അപ്പൊ അവിടുത്തെ ക്വാളിറ്റി, ക്വാളിറ്റി കൺട്രോൾ, എഫിഷ്യൻസി ഇംപ്രൂവ്മെന്റ്, ആ സിസ്റ്റം എഫിഷ്യൻസി ഇംപ്രൂവ്മെന്റ്, അതെല്ലാം നമ്മളാണ് ചെയ്യുന്നത്, വി എഞ്ചിനീയേഴ്സ്. സോ അങ്ങനത്തെ പ്രോഡക്റ്റ് പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ആ പ്രോഡക്റ്റ് ഡെവലപ്മെന്റ് ഏരിയ ഓർ പ്രൊഡക്ഷൻ ഏരിയ ഓർ മെഷീൻ ടൂൾ മാനേജ്മെന്റ് ഏരിയ, അവിടെയൊക്കെ വി ക്യാൻ ഹാവ് ലോട്ട് ഓഫ് പ്രോഡക്ട്സ് പ്രോജക്ട്സ്. പിന്നെ ക്വാളിറ്റി കൺട്രോൾ ഈസ് അനദർ ഇമ്പോർട്ടൻറ്റ് ഏരിയ ഇൻ പ്രൊഡക്ഷൻ. അവിടെയും എന്തെങ്കിലും ഇൻഡസ്ട്രിയൽ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്ന ഒരു ബിഗ് ഏരിയ ഇസ് ദർ. അപ്പം ആ ഏരിയയിലും വി ക്യാൻ ഡു ലോട്ട് ഓഫ് പ്രോജക്ട്സ്. ദെൻ നെക്സ്റ്റ് ഏരിയ കമ്മിങ് ഈസ് റിയൽ മാനേജ്മെന്റ്. മാനേജ്മെന്റ് ഇല്ലാത്ത സ്ഥലമില്ല, നമുക്കറിയാം എവരിവെയർ വി നീഡ് എ മാനേജ്മെന്റ്. വേർ ഇറ്റ് ഈസ് എ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി, എ റിയൽ മെക്കാനിക്കൽ ഇൻഡസ്ട്രി, ഒരു പ്രോഡക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി, എവരിവെയർ വി നീഡ് എ പ്രോപ്പർ മാനേജ്മെന്റ് ടു ഡു ദി തിങ്സ് എഫിഷ്യൻ്റ്ലി. അപ്പോൾ അതിൻ്റെ സിസ്റ്റംസ്, ഡിഫറെൻ്റ് മാനേജീരിയൽ സിസ്റ്റംസ്, അതിന് ഇപ്പോൾ ലോട്ട് ഓഫ് സോഫ്റ്റ്വെയർസ് ആർ അവൈലബിൾ. മാനേജ്മെന്റ് സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്യാൻ തന്നെ ലോട്ട് ഓഫ് സോഫ്റ്റ്വെയർസ് ആർ അവൈലബിൾ. അതുപോലെ തന്നെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് അനദർ ബിഗ് ഏരിയ. സപ്ലൈ ചെയിൻ നമുക്കറിയാം, ഇന്ന് നമുക്കറിയാം ഈ ഇപ്പോൾ നമ്മൾ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി ആണെന്ന് വിചാരിക്കുക. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിക്കകത്ത് എല്ലാം ഒരു കമ്പനിക്കകത്ത് ഒരു പ്ലാന്റിൽ ഉണ്ടാക്കി അസംബിൾ ചെയ്യുന്നതല്ല. അവിടെ ദേ ആർ ഡൂയിങ് എ ബിഗ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്. കാരണം ദേ ആർ ബൈയിങ് ഡിഫറെന്റ് കമ്പണൻസ് ഫ്രം ഡിഫറെന്റ് വെൻഡേഴ്സ്, പല വെൻഡേഴ്സിൽ നിന്ന് അവർ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രോപ്പർ ടൈമിൽ, പ്രോപ്പർ വിലയിൽ, പ്രോപ്പർ ക്വാളിറ്റിയിൽ ദേ ആർ ടു ഗെറ്റ്. അത് വളരെ എഫിഷ്യൻ്റ് വേയിൽ
less cost, less time, it should be transported to the particular section from some other vendor who is producing this. Allengil there may be in between agencies. Appo avaru vadi engane namukku quality product kittan pattu in time with minimum cost. അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന കോസ്റ്റ് മിനിമം ആയിരിക്കണം. പിന്നെ നമുക്കറിയാം ഇന്ന് ഈ ബിസിനസ് ഒരുപാട് വളർന്നു വരുന്ന സമയമാണ്. അപ്പൊ ഈ പലതരം നമുക്ക് ഒരുപാട് സൈറ്റുകൾ അവൈലബിൾ ആണ് ഈ സോഫ്റ്റ്വെയർ മാനേജ് ചെയ്ത് ഇങ്ങനെ ഈ ബിസിനസ് നടത്തുന്നത്. അവിടെയെല്ലാം ഒരു ബിഗ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഈസ് ഗോയിങ് ഓൺ ബിഹൈൻഡ് ദി ഈ ബിസിനസ്. ആ ഈ ബിസിനസ്സുകളുടെ പുറകിൽ നടക്കുന്ന ഈ ബിഗ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് അത് മാനേജ് ചെയ്യുകയാണ് സത്യത്തിൽ ഈ ഏജൻസികൾ മെയിനായിട്ട് ചെയ്യുന്നത്, ഈ സോഫ്റ്റ്വെയർ കമ്പനീസ് ചെയ്യുന്നത്, ആമസോൺ പോലുള്ള കമ്പനീസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഏരിയയിലും അതെല്ലാം ഇപ്പൊ സോഫ്റ്റ്വെയർ ടൂൾ ബേസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്, ഒന്നും മാനുവലി ചെയ്യുന്നതല്ല. ലോട്ട് ഓഫ് സോഫ്റ്റ്വെയർസ് ആർ അവൈലബിൾ ടു ഡു ദി സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്. അത് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, ഒരുവിധം ഗ്രോത്ത് കിട്ടാവുന്ന ഏരിയയുമാണ്. നമുക്ക് ഇതിൽ പ്രോജക്ട് ചെയ്യുകയോ പേപ്പർ പബ്ലിഷ് ചെയ്യുകയോ ചെയ്താൽ ഷുവർലി യു വിൽ ഗെറ്റ് ആൻ എംപ്ലോയ്മെന്റ്. കാരണം അത്രയും നല്ലൊരു ഏരിയയാണ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്. ദെൻ അടുത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരിക്കൽ പറഞ്ഞതിന്റെ തന്നെ മറ്റൊരു രൂപമാണ് കമ്പ്യൂട്ടർ വിഷൻ, മെഷീൻ ലേണിംഗ് ആൻഡ് ഓട്ടോമേഷൻ. നമുക്കറിയാം ഓൾ റൗണ്ട് ദി വേൾഡ് വി ആർ ട്രൈങ് ടു ഓട്ടോമേറ്റ് എവരിഥിങ് യൂസിങ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് മെഷീൻ ലേണിംഗ് ടെക്നിക്സ്. ദാറ്റ് മീൻസ് വിത്ത് ദി ഹെൽപ്പ് ഓഫ് കമ്പ്യൂട്ടർ വിഷൻ ആൻഡ് മെഷീൻ ലേണിംഗ് we are acquiring data and the data will be processed using artificial intelligence with the help of softwares like Python and Dot. And the concept of such thing can be applied to automate any system. ipa namukariyam chapatiyum dosham undakkunna pole automate cheyda kaalamaanu manasilla athra thaalathe levelil polum things are automated. varthe maavu kondu thatti koduthal finally we will get chapatis, cooked chapatis. So system is fully automated. Adu pure mechanical automation anengile it will be complex. If it is pure mechanical automation, appo avada nammal endeyum with the help of electric controls, electric equipments and electronic controls softwares etc, we will be controlling it properly with less mechanical complexity to increase the efficiency. Because if everything is mechanically controlled, it will be very complex, especially the timing, indexing etc will be very complex if you are doing everything mechanically. So why we need computer vision and machine learning systems. appo anganthe area lekum namukku ochu board projects cheyan pattunna oru samayamaan ippol karan ippo itharam areas ingane fast aayittu grow cheythu thodangunna kaalamaan. ippo if you enter to such an area you will be at the top after 3 or 4 years. ningal valare pettana adinte mugalilekku ethan pattu. anganthe oru area aanu ee റോബോട്ട് ഐ ഒ ടി ആയാലും കമ്പ്യൂട്ടർ വിഷൻ, മെഷീൻ ലേണിംഗ് ഓർ ഓട്ടോമേഷൻ ആയാലും. സോ നിങ്ങൾക്ക് ആ ഏരിയയിലും ഒരുപാട് വർക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ മെക്കാനിക്കൽ പ്രോജക്ട്സിലേക്ക് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാം. അപ്പോൾ ഇതിൽ എന്തായാലും നമുക്കൊരു ചെറിയൊരു ബ്രേക്കോ അല്ലെങ്കിൽ ഡിസ്കഷനോ ആയിട്ട് അടുത്തത് പറയാം. യെസ്, എനി ക്വസ്റ്റ്യൻസ് ഫ്രം സ്റ്റുഡൻസ്? So there's a new question. Yes. The question is how to execute a supply chain management based project efficiently, especially at this time of pandemic when we can't visit the industry. Okay. It's a nice question, a relevant question. Actually ipo ayal choichinde answer varunnu, now in supply chain management we are having a lot of softwares alla nammal ipo really padiyathu pole ഈ ഇൻഡസ്ട്രിയിൽ പോയിട്ട് ഓരോന്ന് നോക്കി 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 കണ്ടുപിടിക്കുകയല്ല ഇപ്പോൾ ഒരു ഒരു സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് സിസ്റ്റത്തിലും ചെയ്യുന്നത്. നമ്മൾ ഒരിടത്ത് ഇരുന്നിട്ട് വിൽ കളക്ട് ഡാറ്റ, ഇപ്പോൾ കാരണം ഡാറ്റ കളക്ട് ചെയ്യാൻ പഴയതുപോലെ ബുദ്ധിമുട്ടില്ല. നമ്മൾ ഓരോ സ്ഥലത്തായിട്ട് പോയി ഓരോ ഇൻഡസ്ട്രിയിലായിട്ട് പോയിട്ട് അവൻ്റെ ഡാറ്റ കളക്ട് ചെയ്യേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. വി ക്യാൻ ഗെറ്റ് ഡാറ്റ ഫ്രം അതർ ഇലക്ട്രോണിക് മീൻസ്. ലോട്ട് ഓഫ് സോഴ്സസ് ആർ അവൈലബിൾ. ആ സോഴ്സുകളിൽ നിന്ന് വി വിൽ കളക്ട് ഡാറ്റ. ഒരു പിന്നെ പക്ഷെ ഒരു ഇൻഡസ്ട്രിയെ പറ്റി സ്പെസിഫിക് ആയിട്ട് സ്റ്റഡി ആണെങ്കിൽ ഷുവർലി യു ഹാവ് ടു ഗോ ടു ദാറ്റ് പർട്ടിക്കുലർ ഇൻഡസ്ട്രി.
അത് പോയാലേ പറ്റുള്ളൂ. അതിന് നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. പക്ഷെ ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഫോർ എ പർട്ടിക്കുലർ ഇൻഡസ്ട്രി റിലേറ്റഡ് ഡാറ്റ വി ക്യാൻ അക്വയർ ഫ്രം ഡിഫറെന്റ് സോഴ്സസ് എസ്പെഷ്യലി ദർ നൗ ഇലക്ട്രോണിക്കലി അവൈലബിൾ. അപ്പോൾ ഡിജിറ്റലി അവൈലബിൾ ആയിട്ടുള്ള സച്ച് ഡാറ്റ ക്യാൻ ബി യൂസ്ഡ് ആൻഡ് വിത്ത് ദി ഹെൽപ്പ് ഓഫ് കളക്റ്റഡ് ഡാറ്റ ദി ഡാറ്റ ഈസ് ടു ബി പ്രോസസ്ഡ്. ഈ ഡാറ്റ ചുമ്മാ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, അതിനെ എഫിഷ്യന്റ് ആയിട്ട് മാനേജ് ചെയ്യണം. അയാൾ പറഞ്ഞ പോലെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് പലയിടത്ത് നിന്ന് വരുന്ന സാധനങ്ങൾ മറ്റ് പല സ്ഥലങ്ങളിലേക്ക് പ്രോപ്പർ എഫിഷ്യന്റ് ആയിട്ട് ഇൻ ഷോർട്ട് ഇന്റർവെൽ ഓഫ് ടൈം വിത്ത് ലെസ് മണി വി ആർ ടു മാനേജ്. വളരെ ചെറിയ സമയത്ത് വളരെ ചെറിയ കോസ്റ്റ് ചെലവാക്കൊണ്ട് എഫിഷ്യന്റ് ആയിട്ട് ഡാമേജ് ഒന്നും ഇല്ലാതെ പല ഏരിയയിലേക്ക് മാനേജ് ചെയ്യാൻ പറ്റണം. അത് എവിടെ നിന്ന് എങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ, ഞാനൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാന്ന് വിചാരിക്കുക. പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ ആ പ്രോഡക്റ്റിന് കുറേ ചോയ്സസ് നമുക്ക് വരും. ഒരേ വിലയിൽ തന്നെ പല ആളുകളുണ്ടാകും. അതിൽ ചിലപ്പോൾ ഒരു സെല്ലർ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സെല്ലറിൽ നിന്നായിരിക്കാം നമുക്ക് പ്രോഡക്റ്റ് വരുന്നത് നല്ലത്. അപ്പൊ നമുക്ക് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, നമ്മളാണ് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏതൊക്കെ പ്രോഡക്ട്സ് എവിടെയൊക്കെ അവൈലബിൾ ആണ് സെയിം കോസ്റ്റ്. ഒരു സെല്ലറിന് തന്നെ പല ഗോഡൌൺസ് ഉണ്ടാകും. ഇതിൽ ഏത് ഗോഡൌണിൽ നിന്ന് ഒരാൾ ഓർഡർ ചെയ്യുമ്പോൾ പ്രോഡക്റ്റ് എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ സോഫ്റ്റ്വെയറാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പാക്കേജാണ്. നമ്മൾ ഡെവലപ്പിംഗ് എ പാക്കേജ്. അപ്പൊ നമ്മുടെ പാക്കേജ് ഡിസൈഡ് ചെയ്യും എവിടെയൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് എന്നുള്ളത് നമ്മുടെ ഡാറ്റാ ബേസിൽ നോക്കിയാൽ നമുക്ക് കിട്ടും. നമ്മൾ ആ ഡാറ്റാബേസിൽ നോക്കിയിട്ട് അത് ഏത് ഷോർട്ടസ്റ്റ് പാത്തിലൂടെ നമുക്ക് എത്തിക്കാൻ പറ്റും. എത്തിക്കുമ്പോൾ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഒരു പ്രോഡക്റ്റ് സിംഗിൾ പ്രോഡക്റ്റ് ആയിട്ടല്ല കൊണ്ടുവരുന്നത്, മറ്റ് അത് ആ റൂട്ടിൽ വരുന്ന മറ്റൊരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടാകും. അത് അതിനോടൊപ്പം ഇതിനെ നമുക്ക് ഇതിനെ കഴിച്ചു വിടണം. അപ്പോ നമുക്ക് എക്സ്ട്രാ കോസ്റ്റ് ആവില്ല. ഇതിനെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ കോസ്റ്റ് വിൽ ബി വെരി ഹൈ. ടു മേക്ക് ദി ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ടു എ മിനിമം ആൻഡ് ദി ട്രാൻസ്പോർട്ടേഷൻ ടൈം ടു എ മിനിമം, നമുക്ക് ഒരേ ടൈമിൽ ഒരേ സ്ഥലത്ത് പോകുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഒരു വഴിക്ക് പോകുന്നതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പല സ്ഥലത്തു നിന്നായിട്ട് പല പോയിന്റ്സിൽ നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് ഒരേ ട്രാൻസ്പോർട്ടേഷൻ മീൻസ് തന്നെ യൂസ് ചെയ്ത് വി കൻ ട്രാൻസ്ഫർ. അപ്പൊ അതുകൊണ്ട് മോഡേൺ ഡിജിറ്റൽ മീൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഡാറ്റ ഈസി ആയിട്ട് വി ക്യാൻ കളക്ട് ആൻഡ് വി ക്യാൻ യൂസ് ഡിഫറെന്റ് സോഫ്റ്റ്വെയർ ടൂൾസ് ടു മാനേജ് ദീസ് സിസ്റ്റംസ്. അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ പോയി ഡാറ്റ കളക്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, സ്പെസിഫിക് ഇൻഡസ്ട്രി, ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രി സ്പെസിഫിക് ആണെങ്കിൽ ചിലപ്പോ വി നീഡ് ടു ഗോ. കാരണം എക്സാക്ട്ലി മനസ്സിലാവണമെങ്കിൽ പോയി ഡിസ്കസ് ചെയ്താലേ പറ്റും. പക്ഷെ ഡിസ്കഷൻ ഇല്ലാതെ തന്നെ അവരിപ്പോ എവിടെ നിന്നാണ് ഈ മെറ്റീരിയൽ കളക്ട് ചെയ്യുന്നത്, അതെങ്ങനെയൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്, അത് ആ ഡാറ്റ കളക്ട് ചെയ്താലും മതി. വി ക്യാൻ ഹാവ് എ ബെറ്റർ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്. ഓക്കെ, ഇസ് ഇറ്റ് ക്ലിയർ ടു ഹിം? Any other questions? Regarding the topics of this discussion, the topics we already discussed, any other queries? Chat box il vera endengilum undo? So no more questions. No questions. Okay. So idile ini endengilum students interact cheyunnillarum, avarku ഇന്ററാക്ട് ചെയ്യാൻ ഒരു ചാൻസ് ഉണ്ടല്ലോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കൂ. ഡിസ്കസ് ചെയ്താലേ നമുക്ക് നിങ്ങളുടെ ഐഡിയയിലേക്ക് നമുക്കൊരു ഇന്ററാക്ഷൻ പോസിബിൾ ആവുള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്ന മാത്രം നിങ്ങൾ കേട്ടോണ്ടിരുന്നത് നോ യൂസ്. ഓക്കെ, ആരും ഒന്നും ചോദിക്കുന്നില്ല അല്ലേ. സോ ഷാൽ വി മൂവ് ടു ദി നെക്സ്റ്റ് സ്ലൈഡ്. Okay. Okay. So now I am going to explain about mechanical projects. That means purely general mechanical projects. അതിൽ പലതും ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്, എങ്കിലും I am going to discuss them in detail. പലപ്പോഴും പിള്ളേർക്ക് പ്രോജക്ട്സ് എന്ന് പറയുമ്പോൾ ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്. എസ്പെഷ്യലി സിംപിളി അവരെന്ത് ചെയ്യും, ഗൂഗിൾ ചെയ്യും. They will simply Google mechanical projects. അപ്പൊ ഇങ്ങനെ കുറേ ഈ മറ്റേ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതും അള്ള പറ്റിക്കുന്ന കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ സൈറ്റിൽ വരും. ഈ ഗൂഗിൾ ചെയ്യുമ്പോൾ നമുക്ക് ആരൊക്കെയോ ഇട്ട കുറെ സാധനങ്ങൾ വരും. ഈ പല ആളുകളും എന്താ ചെയ്യുന്നത് വെച്ചാല് അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, ആ കാണുന്ന സാധനങ്ങൾ ഉണ്ടാക്കാൻ. മിക്കവാറും എല്ലാം ഈ സയൻസ് എക്സിബിഷൻ എന്ന് പറയുന്ന ടൈപ്പ് പ്രോജക്ട്സ് ആയിരിക്കും. മനസ്സിലായില്ലേ? കഴിയുന്നതും അങ്ങനെ ചുമ്മാ
ഒരു വെറുതെ നമുക്ക് ഉപയോഗമില്ലാത്ത ഒരു സാധനം ചെയ്യരുത്. ഒരു ഫാസിനേഷൻ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഫാസിനേഷൻ, ആ ഒരു ഫാസിനേഷനിൽ പോയി നിങ്ങൾ ഒരു പ്രോജക്ട് ചെയ്യരുത് കേട്ടോ. അത് പ്രത്യേകിച്ച് എല്ലാ ബ്രാഞ്ചുകാരും ചെയ്യുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ഉപയോഗമില്ല. ഇനി പലപ്പോഴും ഈ പല സൈറ്റുകളിലും കിടക്കുന്നതൊന്നും നല്ല വർക്കൊന്നും ആയിരിക്കണമെന്നില്ല. അവര് ചുമ്മാ കാണിച്ചിരിക്കുന്ന പലതും ഈ റിയലി നടക്കാത്ത സാധനങ്ങൾ പോലും ഒരുപാട് പ്രോജക്റ്റുകളായിട്ട് യൂട്യൂബ് വീഡിയോസും മറ്റും അവൈലബിൾ ആണ്. ഒന്നും പ്രാക്ടിക്കലി ഫീസിബിളേ അല്ലാത്തതായിരിക്കും, മനസ്സിലായില്ലേ. നമ്മൾ അതിന്റെ പുറകെ പോയി നമ്മുടെ മൈൻഡ് റെസ്ട്രിക്റ്റഡ് ആയിപ്പോകും. നമ്മൾ അത് മാത്രം വെച്ച് ചിന്തിക്കും, അതിനെ മോഡിഫൈ ചെയ്യാനും അതിനെ പ്രാക്ടിക്കലൈസ് ചെയ്യാനും മാത്രം ചിന്തിക്കും. അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് കഴിയുന്നതും അങ്ങനെ ഒരു പർട്ടിക്കുലർ ഏരിയക്കകത്ത് വീണ് പോകരുത്. സോ വെറുതെ ചുമ്മാ ഗൂഗിൾ ചെയ്ത് പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് ഗൂഗിൾ ചെയ്ത് പ്രോജക്റ്റ് കണ്ടുപിടിക്കുക. ഓക്കെ, നൗ ഐ ആം മൂവിങ് ടു ദി പ്യുവർലി മെക്കാനിക്കൽ പ്രോജക്ട്സ്. വാട്ട് ആർ ദി ഏരിയാസ് ഇൻ വിച്ച് വി കൻ ഡു mechanical projects? First thing is nothing but design. Includes modeling, analysis. Analysis includes structural analysis, flow analysis, and vibration. That is the first thing. That is pure design. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്ത കാര്യമാണ് മെഷീൻ ഓർ സ്ട്രക്ചറൽ ഡിസൈൻ പാർട്ട്, അത് കമ്പ്യൂട്ടർ എയ്ഡഡ് എഞ്ചിനീയറിംഗ് പാർട്ട്. കാരണം പണ്ട് കാലത്ത് വി മേ ബി യൂസിംഗ് ഓൺലി അനലിറ്റിക്കൽ മെത്തേഡ്സ് ടു ഡിസൈൻ സംതിങ്. അനലിറ്റിക്കൽ മെത്തേഡ്സ് മീൻസ് simply we will go for manual calculations. നമ്മള് നമ്മുടെ ഫണ്ടമെന്റൽ കൺസെപ്റ്റ് ഏത് ബ്രാഞ്ചുകാരും അങ്ങനെ തന്നെയാണ് പണ്ട് ചെയ്യുന്നത്. ബേസിക് ലോസും ബേസിക് കൺസെപ്റ്റ്സും ഉപയോഗിച്ച് മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് മനസ്സിലാക്കി വി വിൽ ഡിസൈൻ സംതിങ്. പക്ഷെ സച്ച് അനലിറ്റിക്കൽ ഡിസൈൻ ഈസ് നോട്ട് ദി ഓൺലി വേ ടു ഡു ഡിസൈനിങ് നൗ. അനലിറ്റിക്കൽ ഡിസൈൻ ഈസ് നീഡഡ് ടു ബിഗിൻ അവർ ഡിസൈൻ. Always we will begin our design with the analytical design itself after the creative part. That means first we will be developing the project idea or the particular product or particular model using our creative thinking, or to satisfy a particular need. What we need, adu nammal first we will be developing using our creative thinking. After that we will be going to the design part, where first we will do the analytical design. That means mathematical calculation ok vechittu sadharana book ok eduthu vechi calculate cheyina oru technology. Adinu vendi we may be following standards. Karena when you do any design namukku sondamayittu veettil undaki vekkanalla sadhanangal undakkana adu commercialize cheyan koodi vendiya. Appo low cost il commercialize cheyanengil you have to go for ഇൻഡസ്ട്രിയൽ സ്റ്റാൻഡേർഡ്സ്. എന്ത് സാധനം ഉണ്ടാക്കണമെങ്കിലും ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പ്ലഗ്, ഇലക്ട്രിക് പ്ലഗ്സ്. ഇലക്ട്രിക് പ്ലഗുകൾ എല്ലാവരും ഒരേ സൈസിലാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള സൈസിലുള്ള ഉണ്ടാക്കുന്നത്. അപ്പൊ അത് സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. അപ്പൊ അങ്ങനെ ഒരു കമ്പോണന്റ് പ്രത്യേകം ഡിസൈൻ ചെയ്ത് നമ്മൾ സമയങ്ങളേണ്ട ആവശ്യമില്ല. അതിന്റെ ഇപ്പം കാരണം ആകെ മാറുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ കറണ്ട് റേറ്റിംഗ് മാത്രമാണ്, അല്ലെങ്കിൽ വോൾട്ടേജ് ആൻഡ് കറണ്ട് റേറ്റിംഗ് മാത്രമാണ്. അപ്പൊ അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ, അല്ലാതെ അതിൽ കൂടുതൽ നമ്മൾ ഡിസൈൻ ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇൻഡസ്ട്രിയൽ സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്ത് വി ഹാവ് ടു ഡു ദി അനലിറ്റിക്കൽ ഡിസൈൻ ഫസ്റ്റ്. ദെൻ വി വിൽ മോഡൽ ദി പർട്ടിക്കുലർ കമ്പോണന്റ്. എന്നിട്ട് നമ്മൾ അതിനെ സോഫ്റ്റ്വെയർ ടൂൾസ് യൂസ് ചെയ്തിട്ട്, അത് എന്ത് ടൂൾ വേണമെങ്കിലും യൂസ് ചെയ്യാം, നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ടൂൾ യൂസ് ചെയ്തിട്ട് യു ഹാവ് ടു മോഡൽ ഇറ്റ്, ബെറ്റർ 3D മോഡൽ ഇറ്റ്. ചിലപ്പോൾ 3D മോഡലിന്റെ ആവശ്യമില്ലാത്ത കേസുകൾ ഉണ്ടാകാം, എങ്കിൽ യു നീഡ് ഓൺലി 2D മോഡൽ. But in most of the practical systems, we need a 3D model to have a real analysis. Then after modeling it, we will be applying all the material properties. Appa material edu venam ennu namukku ariyamayirikkum, allengil we have to do some research relating to the material selection. Ee particular componentine edokka materials suit aagum, എന്തൊക്കെ പ്രോപ്പർട്ടീസ് അതിന് വേണം, അങ്ങനെയാണെങ്കിൽ ഏത് മെറ്റീരിയൽ സെലക്ട് ചെയ്യാം, ദാറ്റ് യു ഹാവ് ടു ഡിസൈഡ്. ആ ഡിസൈഡ് ചെയ്ത് മെറ്റീരിയലും സെലക്ട് ചെയ്ത് ഇതിനകത്ത് എങ്ങനെയൊക്കെ എന്തൊക്കെ ലോഡ് വരാം, വാട്ട് ആർ ദി ഡിഫറെന്റ് എഫക്ട്സ് ആക്ട്സ് ഓൺ ഇറ്റ് ഡ്യൂറിങ് ഇറ്റ്സ് വർക്കിംഗ്, ദാറ്റ് യു ഹാവ് ടു ഡിസൈഡ്. അത് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിലെന്തൊക്കെ വരും, അതിലെന്തൊക്കെ എഫക്ട്സ് ഒക്കെ വരും, അത് വർക്ക് ചെയ്യുന്ന എൻവയോൺമെന്റ് എന്താ. ഇപ്പൊ പല എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യാം,
ഒരു എക്സാമ്പിൾ പറയാം. നമ്മള് പിസ്റ്റൺ ഉണ്ടാക്കുന്നു, പിസ്റ്റൺ അത് ഐസി എഞ്ചിനാകാം കംപ്രസറിനാകാം, രണ്ട് ഏകദേശം പിസ്റ്റണൊക്കെ പിസ്റ്റൺ ഒരുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ കംപ്രസറിലെ പിസ്റ്റൺ ഹൈ ടെമ്പറേച്ചറിലല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്, മോഡറേറ്റ് ടെമ്പറേച്ചറിലും ഹൈ പ്രഷറിലും മാത്രമാണ്. ബട്ട് വെൻ ഇറ്റ് ഈസ് കൺസേൺഡ് ടു ആൻ ഐസി എഞ്ചിൻ പിസ്റ്റൺ, ഇറ്റ് മേ ബി ഓപ്പറേറ്റിംഗ് അറ്റ് വെരി ഹൈ ടെമ്പറേച്ചേഴ്സ്, എലിവേറ്റഡ് ടെമ്പറേച്ചേഴ്സ് ആൻഡ് ഹൈ പ്രഷർ. ആ ടെമ്പറേച്ചറിലും പ്രഷറിലും വിസ്റ്റാൻഡ് ചെയ്യണം, അത് സേഫ് ആയിരിക്കണം. അപ്പൊ എൻവയോൺമെന്റ് മാറി അവിടെ. അപ്പൊ എൻവയോൺമെന്റ് യു ഹാവ് ടു കൺസിഡർ. അതുപോലെ തന്നെ നമുക്ക് ഒരു വിൻഡ് ടർബൈൻ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുക. വിൻഡ് ടർബൈൻ ആളുകൾ വിൻഡ് മില്ല് എന്ന് വിളിക്കുന്ന സാധനം വിൻഡ് ടർബൈൻ ആണ്. വിൻഡ് ടർബൈൻസ്, ഈ വിൻഡ് ടർബൈൻസ് ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ വയ്ക്കുന്നത് ഒരു റിയൽ എന്താ പറയുന്നത് ആൾ ഇത് സാധനങ്ങളൊന്നും ഇല്ലാത്ത പ്ലെയിൻ ഏരിയയിലായിരിക്കും. അവിടെ സീ സൈഡൊന്നും അല്ലെങ്കിൽ അത് ഒരു ടൈപ്പ് മെറ്റീരിയൽ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. പക്ഷെ പലയിടത്തും നിങ്ങൾക്കറിയാം ഈ സീഷോറിൽ ഒരുപാട് വിൻഡ് ടർബൈൻ പ്ലാന്റ്സ് ഇപ്പോൾ ഉണ്ട്. അപ്പൊ അത്തരം വിൻഡ് ടർബൈൻ ഫാം ആണെങ്കിൽ വിഡ് ഗോ ഫോർ സച്ച് എ മെറ്റീരിയൽ. അവിടുത്തെ എൻവയോൺമെന്റ് മാറി, അവിടെ കൊറോഡിങ് എൻവയോൺമെന്റ് ആണ്. അവിടെ നമുക്ക് അപ്പോൾ യൂസ് ചെയ്യേണ്ട മെറ്റീരിയൽസും അങ്ങനത്തെ ആയിരിക്കണം. അപ്പൊ മെറ്റീരിയൽ സെലക്ഷൻ അതും കൂടെ നോക്കിയിട്ട് വേണം എടുക്കാം. അപ്പൊ മെറ്റീരിയൽ സെലക്ഷൻ കഴിഞ്ഞു, നമ്മുടെ പ്രിലിമിനറി ഡിസൈൻ, ദാറ്റ് മീൻസ് ക്രിയേറ്റീവ് പ്ലസ് അനാലിറ്റിക്കൽ ഡിസൈൻ ചെയ്തു, നമ്മൾ അപ്രോക്സിമേറ്റ് ഷേപ്പ് ഒക്കെ ഡിസൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദെൻ വി വിൽ മോഡൽ യൂസിങ് സം സ്യൂട്ടബിൾ പാക്കേജ്, സോഫ്റ്റ്വെയർ പാക്കേജ്. അത് മോഡൽ ചെയ്തിട്ടാണ് നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നത്. വി വിൽ അനലൈസ് ഇറ്റ് ഇൻ ഇൻഡസ്ട്രി. വാട്ട് വി ആർ ഡൂയിങ് ഇസ് ദി സെയിം അനലൈസ്. അതിനെ നമ്മൾ പ്രാക്ടിക്കലി അനലൈസ് ചെയ്യുന്നു, അതായത് റിയൽ ടൈമിൽ അത് വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്ന ലോഡോ ടോർക്കോ മൊമെന്റോ എൻവയോൺമെന്റോ എല്ലാം യു ആർ ആക്ച്വലി അപ്ലൈ. അതെല്ലാം അപ്ലൈ ചെയ്ത് എന്ത് ചെയ്യുന്നു നമ്മൾ, വി ആർ അനലൈസിങ്. അനലൈസ് ചെയ്തിട്ട് അതിനകത്ത് സ്ട്രെസ്സോ സ്ട്രെയിൻസോ വാട്ട് എവർ ഇറ്റ് വിൽ ബി, ചിലപ്പോൾ സ്ട്രെസ് ആവാം, ചിലപ്പോൾ സ്ട്രെയിൻ ആകാം, ചിലപ്പോൾ ടെമ്പറേച്ചർ ആവാം, ചിലപ്പോൾ അതിലൂടെയുള്ള വോൾട്ടേജ് ആവാം, ചിലപ്പോൾ കറണ്ട് ആവാം, മാഗ്നറ്റിക് ഫീൽഡ് ആവാം, വാട്ട് എവർ ഇറ്റ് മേ ബി, യു വിൽ ബി അനലൈസിങ് ഓൾ. ഇതെല്ലാം അനലൈസ് ചെയ്ത് വി വിൽ ബി ഫൈൻഡിങ് സ്യൂട്ടബിൾ സൊല്യൂഷൻ, ഫൈനൽ സൊല്യൂഷൻ. അപ്പം ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചില സ്ഥലത്തെ സ്ട്രെസ് വളരെ മെറ്റീരിയലിന് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലായി കൊടുക്കാം, അല്ലെങ്കിൽ ടെമ്പറേച്ചർ മേ ഗോ ബിയോണ്ട് എ ലിമിറ്റ് ഓർ പ്രഷർ മേ ബി ഗോയിങ് ബിയോണ്ട് എ ലിമിറ്റ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വാട്ട് വി ഹാവ് ടു ഡു ഈസ് വി ഹാവ് ടു ഗെറ്റ് ദി റിസൾട്ട്സ്, വി ഹാവ് ടു ഗെറ്റ് ദി റിസൾട്ട്സ് ആൻഡ് വി ഹാവ് ടു അനലൈസ് ദി റിസൾട്ട്സ്, കമ്പയർ ഇറ്റ് വിത്ത് ദി കേപ്പബിലിറ്റി ഓഫ് യുവർ മെറ്റീരിയൽ, അത് സെലക്ട് ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ച് യു ഹാവ് ടു modify the design. If it is not possible to have a better working, efficient working, നമ്മൾ ഈ ചെയ്തു വെച്ച് പറ്റുന്നില്ല, സാധനം ഫെയിൽ ആകുന്നു എന്നാണ് നമ്മുടെ സോഫ്റ്റ്വെയർ തരുന്നതെങ്കിൽ അത് ഫെയിലാകാതിരിക്കാൻ വാട്ട് ഷുഡ് ബി ഡൺ, അത് മോഡിഫൈ ചെയ്യുന്നു. അങ്ങനെ മോഡിഫൈ ചെയ്ത് ഫൈനലി വി വിൽ ഗോ ഫോർ എ ഫൈനൽ ഡിസൈൻ. ഫൈനൽ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ദെൻ വി ഹാവ് ടു ഒപ്റ്റിമൈസ് ഇൻ ദി സെൻസ് മേ ബി വി നീഡ് ടു ഒപ്റ്റിമൈസ് ടു increase the efficiency, to reduce the power consumption. Because power consumption is also important. When you do a project, when you make a project, you should make it in such a way that the energy requirement should be minimum as possible. That means its efficiency should be maximum. Appa aa energy efficiency you have to consider. Appa adum nammude analysis il varum. Idellam kaiyinjittu പലപ്പോഴും പല സിസ്റ്റംസിലും വൈബ്രേഷൻ അനാലിസിസ് ചെയ്യേണ്ടി വരും. അത് മാത്രം ചെയ്യുന്നത് പോലും ഒരു പ്രോജക്റ്റ് ആണ്. കാരണം നിങ്ങൾക്കറിയാം ഈ വൈബ്രേഷൻ ആൻഡ് നോയ്സ് കൺട്രോൾ, ഇഫ് യു കൺസിഡർ എനി ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി, നമ്മുടെ ഓട്ടോമൊബൈൽ ക്യാബിൻ ചെയ്യുമ്പോൾ ക്യാബിൻ്റെ അകത്ത് നമുക്ക് പുറത്ത് കേൾക്കുന്ന എല്ലാ ശബ്ദവും കേൾക്കാതിരിക്കാനാണ് നമുക്ക് ശ്രമിക്കേണ്ടത്. വണ്ടി റോഡിലൂടെ ഓടുമ്പോൾ ടയർ നോയ്സ് ഉണ്ടാവും, മറ്റ് വണ്ടികൾ പോകുന്ന സൗണ്ട് ഉണ്ടാവും, നമ്മുടെ വെഹിക്കിളിൻ്റെ എഞ്ചിൻ നോയ്സ് ഉണ്ടാവും, സസ്പെൻഷൻ നോയ്സ് ഉണ്ടാവും. ഇതൊന്നും ക്യാബിനകത്തേക്ക് കയറി അവിടെ ഇരിക്കുന്നവനെ ബുദ്ധിമുട്ടിക്കും. അപ്പൊ അത് വരാതിരിക്കണമെങ്കിൽ സിസ്റ്റത്തിന്റെ വൈബ്രേഷൻ ക്യാരക്ടറിസ്റ്റിക്സ് ഷുഡ് ബി കൺട്രോൾഡ് അലോങ് വിത്ത് ദി അക്വസ്റ്റിക് ബിഹേവിയർ. അക്വസ്റ്റിക് ബിഹേവിയർ ഇസ് ലാർജ്ലി റിലേറ്റഡ് ടു ദി വൈബ്രേഷൻ ബിഹേവിയർ. അപ്പൊ നമ്മുടെ വൈബ്രേഷണൽ ബിഹേവിയർ അനലൈസ് ചെയ്യണം. അതും നമുക്കൊരു നല്ല പ്രോജക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിൽ നിന്നും മാത്രമല്ല എല്ലാ ഇൻഡസ്ട്രിയിലും,
നിങ്ങൾ ഇപ്പോഴും വാഷിംഗ് മെഷീനുകൾ ഭയങ്കര പ്രശ്നക്കാരനാണ്. ഈ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് വർക്ക് ചെയ്യുന്ന സമയത്ത് കറങ്ങുമ്പോൾ വാഷിംഗ് മെഷീൻ മിക്കവാറും ചാടി ചാടി സ്ഥലം മാറും. വീട്ടിലൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും, ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിനെന്തെങ്കിലും വൈബ്രേഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ? അൺബാലൻസ് കുറയ്ക്കാൻ പറ്റുമോ? അതെങ്ങനെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കറക്കാൻ പറ്റും? അതെങ്ങനെ ഡാംപ് ചെയ്യാൻ പറ്റും? ഈ വൈബ്രേഷൻ എങ്ങനെ നമുക്ക് ഡാംപ് ഔട്ട് ചെയ്ത് ഇല്ലാതാക്കാൻ പറ്റും, അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റും? സച്ച് തിങ്സ് ഓൾസോ വി ക്യാൻ ഡു യൂസിങ് അവർ ഡിസൈൻ മോഡലിംഗ് ആൻഡ് വൈബ്രേഷൻ പ്രോജക്ട്. സോ ആ ഏരിയയിലൊക്കെ നമുക്ക് ഒരുപാട് സ്കോപ്പ് ഉള്ള ഒരു സ്ഥലമാണ്. ദൻ നെക്സ്റ്റ് ഈസ് അനദർ വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഏരിയ, ഹീറ്റ് ട്രാൻസ്ഫർ ആൻഡ് ഫ്ലോ. ഹീറ്റ് ട്രാൻസ്ഫർ ആൻഡ് ഫ്ലോ ഈസ് എ വെരി വൈഡ് ഏരിയ, ലോകത്തെ എല്ലാ ഇൻഡസ്ട്രിയിലും ആവശ്യമായ ഒരു ഏരിയ. ഹീറ്റ് ട്രാൻസ്ഫർ ആൻഡ് ഫ്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മെക്കാനിക്കൽ ആണെന്ന് തോന്നുമെങ്കിൽ ഇറ്റ്സ് ആപ്ലിക്കബിൾ എവരിവെയർ, ബിക്കോസ് ഫോർ എഫിഷ്യന്റ് വർക്കിംഗ് ഓഫ് ഓൾ സിസ്റ്റംസ്, വെതർ ഇറ്റ് ഈസ് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഓർ ഇലക്ട്രോണിക് സിസ്റ്റംസ്, വി നീഡ് എ തെർമൽ മാനേജ്മെന്റ് സിസ്റ്റം റിലേറ്റഡ് ടു ഇറ്റ്. തെർമൽ മാനേജ്മെന്റ് സിസ്റ്റം മീൻസ് അതിൽ അൺനെസറി ആയിട്ട് ഉണ്ടാവുന്ന ഹീറ്റ് എനർജി ഷുഡ് ബി റിമൂവ്ഡ്. പക്ഷെ ചില സിസ്റ്റംസിന് നമുക്ക് ഒരുപാട് ഹീറ്റ് അങ്ങ് റിമൂവ് ചെയ്യാനും പറ്റില്ല. ഇപ്പൊ ഐസി എഞ്ചിൻ പോലത്തെ സാധനം ഷുഡ് ഓപ്പറേറ്റ് അറ്റ് ആൻ ഒപ്റ്റിമം ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ താണാലും എഫിഷ്യൻസി കൂടും, സോറി തെറ്റിപ്പോയി, ടെമ്പറേച്ചർ താണാലും എഫിഷ്യൻസി കുറയും, ടെമ്പറേച്ചർ കൂടിയാലും എഫിഷ്യൻസി കുറയും. സോ ഇറ്റ് ഷുഡ് ബി ഓപ്പറേറ്റഡ് ഇൻ ആൻ ഒപ്റ്റിമം കണ്ടീഷൻ ഐ എഞ്ചിന്റെ കാര്യത്തിൽ. ബട്ട് വെൻ ഇറ്റ് ഈസ് ആൻ ഇലക്ട്രോണിക് ഓർ ഇലക്ട്രിക് എക്യുപ്മെന്റ് ഇറ്റ് ഷുഡ് ബി ഓപ്പറേറ്റഡ് ബിലോ എ പർട്ടിക്കുലർ ടെമ്പറേച്ചർ ഫോർ ഇറ്റ്സ് എഫിഷ്യന്റ് വർക്കിംഗ്. ആ നമുക്കറിയാം തെർമൽ മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മൈക്രോ കൺട്രോളർ ആയാലും ശരി, മൈക്രോ പ്രോസസർ ആയാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ Yes. Okay. So look, actually, if you consider any device like microcontroller, microprocessor, everything, you know, that should be operated in a particular temperature or less than that. Then only it will be efficiently working. മാത്രമല്ല അതിന്റെ ലൈഫും കുറയും ഇഫ് ദി ടെമ്പറേച്ചർ ഗോസ് ബിയോണ്ട് എ പർട്ടിക്കുലർ. സോ വി ഹാവ് ടു ഓപ്പറേറ്റ് ഇറ്റ് ഇൻ ഇറ്റ് വിത്തിൻ എ പർട്ടിക്കുലർ ടെമ്പറേച്ചർ റേഞ്ച്, ദെൻ ഓൺലി വി വിൽ ഗെറ്റ് എഫിഷ്യന്റ് ബെറ്റർ ലൈഫ് ഫോർ ദാറ്റ് പർട്ടിക്കുലർ കമ്പണന്റ്. അത് ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് മാത്രമല്ല, ഇലക്ട്രിക് എക്യുപ്മെന്റ്സ്, മെക്കാനിക്കൽ എക്യുപ്മെന്റ്, എവരിതിങ്. ഇഫ് യു കൺസിഡർ എനി സച്ച് ഡിവൈസ് ദാറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. നൗഡേയ്സ് തെർമൽ മാനേജ്മെന്റ് ഓഫ് ഇലക്ട്രോണിക് സിസ്റ്റംസ് ആർ വെരി വെരി ഇപ്പോ നമുക്കറിയാം നമ്മുടെ എല്ലാ അത് കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയാലും മൊബൈൽ ഫോൺ ആയാലും അല്ല നമ്മുടെ ടി വി ഓഡിയോ സിസ്റ്റംസ് എവരിവെയർ ലോഡ് ഓഫ് ഇലക്ട്രോണിക് കമ്പണൻസ് ആണ്. അതില് ഡാറ്റ പ്രോസസ്സിംഗ് ചെയ്യുന്ന ഇലക്ട്രോണിക് കമ്പണൻ്റ് ആയാലും ശരി, അതല്ല പവർ ഇലക്ട്രോണിക്സ് ഹാൻഡിൽ ചെയ്യുന്ന ഡിവൈസ് ആയാലും ശരി, അതിനകത്തെല്ലാം വി നീഡ് സർട്ടൻ കൂളിംഗ് എക്യുപ്മെന്റ്. ദാറ്റ് മീൻസ് വി ഹാവ് ടു കീപ് ദി ടെമ്പറേച്ചർ വിത്തിൻ ദി ലിമിറ്റ്. Temperature within the limit means you have to remove heat generated during the working of that particular element or component. Adu work cheyna samayathu generate cheyna heat we have to remove efficiently. Adu aa systemil ninnu porathu kalayan pattumengil that's very good. Adinu vendi endu use cheyam, ethum simple aayittu nammal use cheyna technique aanu fan use cheedittu with a number of fins. Fin ennu parayunna saanam ariyirikkumallo, projected മെറ്റാലിക് പാർട്സ്, മേ ബി മേഡ് അപ്പ് ഓഫ് അലുമിനിയമോ കോപ്പർ. അലുമിനിയമോ കോപ്പർ പോലുള്ള തെർമൽ കണ്ടക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ ഈ സോഫ്റ്റ്വെയർ ഈ ഇലക്ട്രോണിക് എലമെന്റുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെക്കുന്നു. നോൺ എസ് ഹീറ്റ് സിങ്ക്, ദെൻ ഫോർസ്ഡ് കൺവെക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ വിൽ ബി ഡൺ വിത്ത് ദി ഹെൽപ്പ് ഓഫ് ഫാൻ ഓർ ഫാൻസ്. പിന്നെ ലോട്ട് ഓഫ് മോഡേൺ ടെക്നിക്സ് ആർ ദയർ ലൈക് ഹീറ്റ് പൈപ്സ്. ഹീറ്റ് ട്രാൻസ്ഫറിന് ഇപ്പോൾ ഒരുപാട് എക്യുപ്മെന്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഹീറ്റ് പൈപ്സ്, ഹീറ്റ് പൈപ്സിൽ തന്നെ ഓർഡിനറി ഹീറ്റ് പൈപ്സ് ആൻഡ് പൾസേറ്റിംഗ് ഹീറ്റ് പൈപ്പ് ഏരിയ, അതൊക്കെ നമുക്ക് ചെറിയ സ്ഥലങ്ങളിൽ പോലും ഇപ്പോ മൈക്രോ ആൻഡ് മിനി ഹീറ്റ് പൈപ്സ് ആർ ദയർ. മൈക്രോ ആൻഡ് മിനി ഹീറ്റ് പൈപ്സ് ക്യാൻ ബി യൂസ്ഡ് ഇൻ കൂളിംഗ് ഇലക്ട്രോണിക് സിസ്റ്റംസ്. ചിപ്പ് കൂളിംഗ് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പൊ അവിടെ നമുക്ക് ഈ മെക്കാനിക്കൽ ഫാൻ പോലത്തെ സാധനം ഇല്ലാതെ തന്നെ കൂൾ ചെയ്യാം, എസ്പെഷ്യലി ഇഫ് ഇറ്റ് ഈസ് എ സിസ്റ്റം ലൈക്ക് എ മൊബൈൽ ഫോൺ. അവിടെ നമുക്ക് ഫാനൊക്കെ എടുത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
There actually we need a better cooling system that actually liberates heat to the surroundings easily. പുറത്തെ ചൂട് വരും, കാരണം അകത്തുള്ള ചൂടിനെ പുറത്തേക്ക് കളയുന്നതാണ്. പുറത്തെ ചൂട് വരും, അത് ബെറ്റർ ആയിട്ട് ലിബറേറ്റ് ചെയ്ത് പോയില്ലെങ്കിൽ ദി ടെമ്പറേച്ചർ വിൽ റൈസ്. ഇഫ് ദി ഹീറ്റ് ഈസ് അക്യുമുലേറ്റഡ് ഇൻസൈഡ് ദി സിസ്റ്റം, ദി ടെമ്പറേച്ചർ വിൽ റൈസ്. ദാറ്റ് മേ കോസ് ഫെയിലർ ഓർ ദാറ്റ് മേ കോസ് ഡ്രോപ്പ് ഇൻ എഫിഷ്യൻസി. ആ സിസ്റ്റത്തിന്റെ എഫിഷ്യൻസി കുറയാം, അല്ലെങ്കിൽ സിസ്റ്റം തന്നെ ഡാമേജ് ആണ്. സോ ടു അവോയ്ഡ് ഇറ്റ് ആക്ച്വലി ഗോ ഫോർ a better thermal management for that particular element. അപ്പോൾ അത് നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഹീറ്റ് പൈപ്പ് എന്നൊക്കെ വിളിക്കുന്ന സാധനങ്ങൾ. പിന്നെ ഒരുപാട് മൈക്രോ ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് ഉണ്ട്. ലോട്ട് ഓഫ് സച്ച് എക്യുപ്മെന്റ്സ് ആർ ദെയർ. Nowadays we are going for cooling with the help of other units like nano materials or nano material added fluids. പല നാനോ ഫ്ലൂയിഡ്സും വി ആർ യൂസ് ടു ഇൻക്രീസ് ദി തെർമൽ ബിഹേവിയർ ഓർ ഹീറ്റ് ട്രാൻസ്ഫർ കേപ്പബിലിറ്റി. അപ്പം കുറച്ച് ക്വാണ്ടിറ്റി കൊണ്ട് കൂടുതൽ ഹീറ്റ് ക്യാരി ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ബിക്കോസ് എത്രമാത്രം സൈസ് ചെറുതാക്കാമോ അത്രയും നമുക്ക് പ്രാക്ടിക്കലി നല്ലതാണ്. അപ്പൊ സൈസ് ചെറുതാക്കണമെങ്കിൽ ക്യാരിയിങ് കപ്പാസിറ്റി, ഹീറ്റ് ക്യാരിയിങ് കപ്പാസിറ്റി പോലുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. ആൻഡ് ടു ഇംപ്രൂവ് ഹീറ്റ് ക്യാരിയിങ് കപ്പാസിറ്റി നൗഡേസ് വി വിൽ ഗോ ഫോർ നാനോ ബേസ്ഡ് materials, nano particle based materials, adeyathu nano fluids heat transfer nu vendi sadharana water or ordinary fluid or use cheythu cool cheyyanadhu pagaram we may be incorporating some nano fluid. When we incorporate a nano particle to the fluid, it becomes nano fluid, and if you go for a nano fluid, the heat transfer capability will be more. So with a lesser quantity of material, we can have a better thermal management, better heat transfer. So that is about heat transfer. Flow in this sense, heat transfer le fluid flow varunnundavum, adallatha flow like flow through pipes, aerodynamics, hydrodynamics, etc. Hydrodynamics means dynamics in liquid flows. Aerodynamics means dynamics in air movement. Example, if you consider any flying object like helicopter, aircraft, drones, etc., their aerodynamics is very important. Not only aerodynamics, not only about flying objects, you think about automobiles, high speed two wheelers, that means sports bikes, Formula One, anything, any automotive device, automotive equipment like car, bus, etc. If you consider any such vehicle, you know, again, flow over the vehicle is very important. Flow of air over the vehicle that decides the aerodynamic drag. That drag means opposition. That opposition should be minimized. If we can reduce the opposition, we can improve the efficiency. So better aerodynamics is very important there. Right. So the analysis of flow in aerodynamics as well as flow at high velocities through engine. If you consider aircraft, we are using turbine-based engines, gas turbine-based engines. In all gas turbine-based engines, a big flow is taking place through the engine. Flow of air and air-fuel mixture and burnt gas are actually happening through the engine. Am I right? Avadita flow in our analysis. Or nowadays, you know, the gas, natural gas, LPG, etc., transported through pipelines. അപ്പോ ആ പൈപ്പ് ലൈൻ എന്ന് പറയുമ്പോൾ അതിനകത്തൂടെ ഫ്ലോ തന്നെയാണ് നടക്കുന്നത്, അതും ലോങ് ഡിസ്റ്റൻസ് പൈപ്പ് ലൈൻ ഫ്ലോ. ആ സൈഡിലും നമുക്ക് വി ക്യാൻ ഡു പ്രോജക്ട്സ്. അതും വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ പൈപ്പിംഗ് ആൻഡ് സച്ച് ഫ്ലോസ്. സോ ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് ഫ്ലോ റിലേറ്റഡ് കാര്യങ്ങൾ പ്ലസ് ഹീറ്റ് ട്രാൻസ്ഫർ, ദാറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് ഫോർ അസ്, ഇൻക്ലൂഡിംഗ് എയറോഡൈനമിക്സ്. ദെൻ HVAC, ഹീറ്റിംഗ് ventilation and air conditioning, or refrigeration and air conditioning. That's another important area now, because everywhere now we are controlling the environment, especially the atmosphere in rooms, for our comfort and for better efficient working of different man-made systems. Maybe in some industry we need to control temperature of air,
humidity of air, pressure of air, etc. for better working of something. Like in spinning and weaving industry, actually we need to control temperature as well as humidity. Humidity is very important there, cotton weaving industry. So we have to do a better air conditioning there. Then in modern buildings, whatever it may be, theater, hospital, malls, etc., we have to do a controlled atmosphere inside this room for comfort. So there we need comfort air conditioning, and the air should be sterilized also, especially if it is a hospital. We have to remove the microbes or anything that causes some difficulty or some problem. That should be removed or that should be minimized. So there should be some mechanism to remove it, especially now in this pandemic, you know, we have to remove small droplets from the air-conditioned room. So there should be some mechanism for that. So you can do some project relating to it in heating, ventilation, and air conditioning area. Now, heating, ventilation, and air conditioning area is also now controlled with the help of a number of electronic controlling systems and IoT. In that area also, you can do something. Now, a lot of modern filtering equipments are coming that can filter a lot of things. Then aeronautical. Aeronautical means aircraft related or flying object related area. In flying object related area, we can do projects related to their engine, but that's not practically very easy. Then related to, again, HVAC of cabin, control of aircrafts. In control area, a lot of things we can do. Control of their different control surfaces that controls actually the aircraft. Accident. അത് ആക്ച്വലി എക്സാക്ട്ലി എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല, എങ്കിലും മേ ബി ഫെയിലർ ഓഫ് ദി ലാൻഡിങ് ഗിയർ, ആ ഫ്ലൈറ്റിന്റെ ലാൻഡിങ് ഗിയർ ഫെയിൽ ആയതാകാം, അല്ലെങ്കിൽ ടച്ച് ഡൗൺ പോയിന്റ് പ്രോപ്പറായിട്ട് കാണാൻ പറ്റാത്തതാകാം. അതായത് എവിടെ വെച്ച് ആദ്യം റൺവേയിൽ ടച്ച് ചെയ്യണം എന്നുള്ളത് കുറച്ച് മുന്നോട്ടായി പോയതായിരിക്കാം. അത് എന്താണെന്ന് ഇപ്പോഴും എക്സാക്ട്ലി പറയുന്നില്ല, പലരും പലതും പറയുന്നുണ്ടെങ്കിൽ. അപ്പോ അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പൊ അതിനൊക്കെ എങ്ങനെ നമുക്ക് കൂടെ ഇങ്ങനത്തെ, അത് ഒരു ബാഡ് വെതറിലാണെങ്കിൽ പോലും, ഹൗ ടു എക്സാക്ട്ലി ലൊക്കേറ്റ് ദി പൊസിഷൻ ഓഫ് ലാൻഡിങ്, ഹൗ ടു ലൊക്കേറ്റ് ദി ടച്ച് ഡൗൺ പോയിന്റ്, അത് പൈലറ്റിന് കുറച്ചുകൂടെ എങ്ങനെ വിസിബിൾ ആകാം. ഇപ്പം ഇപ്പൊ തന്നെ ഓൾറെഡി എ ലോട്ട് ഓഫ് സിസ്റ്റംസ് ആർ ദെയർ, പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാവാം. മേ ബി ഹ്യൂമൻ എറർ, അത് ഹ്യൂമൻ എറർ ഓട്ടോ പൈലറ്റിംഗ് വഴി എങ്ങനെ കുറയ്ക്കും. During landing, even if he is not using autopiloting, if some problem occurs, how to manage it with the help of autopiloting? Such things also we can do. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനല്ല പറയുന്നത്, അതിലേതെങ്കിലും ഒരു ചെറിയ ഏരിയ യു ക്യാൻ ടേക്ക് ആൻഡ് യു ക്യാൻ അനലൈസ് ഇറ്റ്, യു ക്യാൻ ഡു ഇറ്റ് ആസ് യുവർ പ്രോജക്ട് വർക്ക്. ഇറ്റ്സ് എ ഗുഡ് ഏരിയ. Then automobile industry. Automobile industry we can discuss later. Then industrial engineering. In industrial engineering, really what is happening in industry? That means related to production and management. Management include actually the material development, material management, how they are procuring items. Industry is procuring items from others. മറ്റാളുകളിൽ നിന്നാണല്ലോ നമ്മൾ ഇൻഡസ്ട്രി പ്രൊക്യൂർ ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെ പ്രൊക്യൂർ ചെയ്യാം, ഇതെല്ലാം ആക്ച്വലി നമുക്ക് വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഇഫ് യു ഡു അൻ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് പ്രോജക്ട്. അപ്പോൾ ആ ഏരിയയിൽ നമുക്ക് ഒരുപാട് സ്കോപ്പ് ഉള്ള ഒരു ഏരിയയാണ്. ഇറ്റ്സ് ഓൾസോ എ വെരി വൈഡ് ഏരിയ, അതിനകത്ത് ഒരുപാട് സ്കോപ്പ് ഉണ്ട്. ഞാൻ പറഞ്ഞ പ്രൊക്യൂർമെന്റ് തൊട്ട് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് വരെയുള്ള രണ്ട് സൈഡിലേക്കുള്ള എല്ലാം ഉണ്ട്. ഇൻ ബിറ്റ്വീൻ അതിനകത്തെ ഓപ്പറേഷൻസ്, ഓപ്പറേഷൻ മാനേജ്മെന്റ്, ക്വാളിറ്റി കൺട്രോൾ, എവറിഥിങ് വിൽ കം. ഈവൻ ഹ്യൂമൻ ബീയിങ് മാനേജ്മെന്റ്, അതായത് ഹ്യൂമൻ റിസോഴ്സസ് മാനേജ്മെന്റ്, ദാറ്റ്സ് ഓൾസോ കമ്മിങ് ഇൻ ഇൻഡസ്ട്രിയൽ ഏരിയ. ആ എച്ച് ആർ ഏരിയയിൽ വേണമെങ്കിലും യു ക്യാൻ ഡു പ്രോജക്ട്സ്. മെക്കാനിക്കലുകാർക്ക് അതാണ് ഒരു ഗുണം, യു ക്യാൻ ഡു പ്രോജക്ട്സ് ഇൻ പ്യുവർലി മാനേജ്മെന്റ് ഏരിയ ഓൾസോ. ആർക്കും ചെയ്യാം, ഏത് ബ്രാഞ്ചുകാർക്കും ചെയ്യാം.
ആ ഏരിയയിൽ വേണമെങ്കിലും നമുക്ക് ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് ഇഫ് യു ആർ വോണ്ട് ടു ഗോ ടു സച്ച് ആൻ ഏരിയ ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് അങ്ങനെ ഒരു കരിയർ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ യു ക്യാൻ ഡു സം ഇൻഡസ്ട്രി ഓർ മാനേജ്മെന്റ് റിലേറ്റഡ് പ്രോജക്ട് ഇനി വെൻ യു ഡു എ പ്രോജക്ട് എനി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പ്രോജക്ട് യു ക്യാൻ ഡു ഇറ്റ് ഇൻ ഡിഫറെന്റ് വേസ് ഇഫ് ഇറ്റ് ഈസ് പോസിബിൾ ബെറ്റർ ഡു ഇറ്റ് ആൻ എക്സ്പെരിമെന്റൽ വർക്ക് ഡു ഇറ്റ് ആസ് ആൻ എക്സ്പെരിമെന്റൽ വർക്ക് ഇഫ് ഇറ്റ് ഈസ് പോസിബിൾ അത് പോസിബിൾ ആണെങ്കിൽ റിയൽ എക്സ്പെരിമെന്റേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കാരണം ഒരിക്കലും നമുക്ക് എക്സ്പെരിമെന്റ് ചെയ്ത് കിട്ടുന്ന അത്രയും റിസൾട്ടും അത്രയും നല്ലൊരു ഓതന്റിസിറ്റിയും ആക്യുറസിയും ഒരിക്കലും ഒരു മോഡലിംഗ് ആൻഡ് അനാലിസിസ് പ്രോജക്റ്റിൽ നിന്ന് നമുക്ക് കിട്ടാത്തത് മോഡലിംഗ് ആൻഡ് അനാലിസിസ് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത് ഇഫ് ഇറ്റ് ഈസ് പോസിബിൾ യു കണ്ടക്ട് ഡു സം എക്സ്പെരിമെന്റ്സ് ബട്ട് വെൻ യു ഡു ഇഫ് യു വാണ്ട് ടു ഡു എക്സ്പെരിമെന്റ്സ് യു നീഡ് a lot of equipments adu mikkavarum collegeril undagum like a data loggers temperature sensors pressure sensing elements then torque measurement power measurement load cells to measure load etc ingane oru vaada elementukal venam pinna data loggerukal ippa ella collegeril undagum pinna dc sourcesukal power sourcesukal dc or ac power sources കാരണം പലപ്പോഴും പല എക്യുപ്മെന്റ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് പവർ സോഴ്സുകൾ ഉപയോഗിച്ചിട്ടാണ് എം ഡി സി ഓ എ സി പവർ സോഴ്സ് മോസ്റ്റ്ലി യുനോ ഓർ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ആർ കൺട്രോൾഡ് വിത്ത് ഡി സി കറണ്ട് ആൻഡ് സോ വൈ വി നീഡ് ഡി സി പവർ സപ്ലൈ അപ്പൊ അങ്ങനത്തെ എക്യുപ്മെന്റ്സ് നമുക്ക് വേണ്ടി വരും അതെല്ലാം പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി ഹീറ്റ് ട്രാൻസ്ഫർ പറഞ്ഞപ്പോൾ നമുക്ക് ഇന്ന് വളരെയധികം ഒരു ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഇലക്ട്രിക് മോട്ടോർ കൂളിംഗിൻ ഇലക്ട്രിക് മോട്ടോർ ആൻഡ് ഇലക്ട്രിക് സിസ്റ്റം കൂളിംഗിൻ ഇലക്ട്രിക് വെഹിക്കിൾസ് അത് ഞാൻ ഇലക്ട്രിക് വെഹിക്കിൾ വരുമ്പോൾ പറയാൻ പോകുന്നുള്ളൂ ഇലക്ട്രിക് വെഹിക്കിൾ സിസ്റ്റംസിന്റെ ആ ഒരു പ്രോജക്ട് അതിനകത്തും ഹീറ്റ് ട്രാൻസ്ഫർ ഏരിയ ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ബിക്കോസ് ഇപ്പോഴും ദി മെയിൻ ഇഷ്യൂ ഈസ് ഓവർ ഹീറ്റിംഗ് ഓഫ് ഇലക്ട്രിക് മോട്ടോഴ്സ് ആൻഡ് പവർ സിസ്റ്റംസ് ഇൻക്ലൂഡ് ബാറ്ററീസ് മേ ബി ലിഥിയം അയോൺ ഓർ സിമിലർ ബാറ്ററീസ് ലിഥിയം അയോൺ ബാറ്ററിയോ അല്ലെങ്കിൽ അതുപോലെ പിന്നെ ഈ ചാർജിങ് സർക്യൂട്ട്സ് ഉണ്ട് ചാർജിങ് സർക്യൂട്ട് പവർ ഇലക്ട്രോണിക് സർക്യൂട്ട്സ് ആയിരിക്കും ആ സർക്യൂട്ട്സ് എല്ലാം മേ ബി മോസ്ഫെറ്റ് ഓർ അങ്ങനത്തെ സാധനങ്ങൾ ഉള്ള കൺട്രോൾ ആയിരിക്കാം അപ്പോൾ അതെല്ലാം ഒരുപാട് ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന ടൈപ്പ് എലമെന്റ്സ് ആണ് അപ്പൊ അതിൻ്റെയൊക്കെ കൂളിംഗ് നമുക്ക് ഒരു പ്രോജക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ വലിയൊരു വൈഡ് ഏരിയയാണ് പിന്നെ നമ്മൾ ഇലക്ട്രിക് മോട്ടോർ കൂളിംഗ് തന്നെ ചെയ്യാൻ പറ്റും ഇലക്ട്രിക് മോട്ടോർ എന്ന് പറഞ്ഞാൽ ഈ ഇനി ഇലക്ട്രിക് മോട്ടോറുകളുടെ കാലമാണ് എസ്പെഷ്യലി ഇൻ ഓട്ടോമൊബൈൽസ് അപ്പോ അതിൽ നമുക്കറിയാം ടെസ്ല പോലുള്ള കമ്പനികളൊക്കെ ഇപ്പോഴും ദേ ആർ സ്റ്റിൽ ദേ ആർ യൂസിങ് ഇൻഡക്ഷൻ മോട്ടോഴ്സ് പക്ഷെ മറ്റു ചില കമ്പനികൾ പ്യുവർ ഡി സി മോട്ടോഴ്സ് ആണ് ഉപയോഗിക്കുന്നത് ചിലർ ബ്രഷ്ലെസ് മോട്ടോഴ്സ് ആണ് യൂസ് ചെയ്യുന്നത് വാട്ട് എവർ ഇറ്റ് മേ ബി അപ്പൊ എന്ത് മോട്ടോർ ആയാലും അതിലൊരു തെർമൽ മാനേജ്മെന്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ദെൻ ഓൺലി ദേ വിൽ വർക്ക് എഫിഷ്യൻലി അതിന് ലോങ് ലൈഫും മാക്സിമം എഫിഷ്യൻസിയും കിട്ടണമെങ്കിൽ ടെമ്പറേച്ചർ ഷുഡ് ബി കെപ്റ്റ് വിത്തിൻ എ പർട്ടിക്കുലർ ലിമിറ്റ് അപ്പൊ ആ തെർമൽ മാനേജ്മെന്റ് ഓഫ് ഇലക്ട്രിക് വെഹിക്കിൾസ് ആൻഡ് ഇലക്ട്രിക് വെഹിക്കിൾ റിലേറ്റഡ് പ്രോഡക്ട്സ് നമുക്ക് ചെയ്യാൻ പറ്റും ദാറ്റ്സ് ഓൾസോ ഇമ്പോർട്ടൻറ്റ് എസ്പെഷ്യലി ബാറ്ററിയുടെ ഒക്കെ എഫിഷ്യൻസി ചാർജിങ് എഫിഷ്യൻസി ആയാലും ഡിസ്ചാർജിങ് എഫിഷ്യൻസി ആയാലും പ്രോപ്പറായിട്ട് കിട്ടണമെങ്കിൽ തെർമൽ മാനേജ്മെന്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് വി ഹാവ് ടു കീപ് ദി ടെമ്പറേച്ചർ വിത്തിൻ എ ലിമിറ്റ് ഗോട്ട് ഇറ്റ് അപ്പൊ അതുകൊണ്ട് അപ്പോൾ അത്തരം വർക്ക് ചെയ്യുമ്പോൾ അത് ഇഫ് ഇറ്റ് ഈസ് എൻ എക്സ്പെരിമെന്റൽ വർക്ക് ദാറ്റ് വിൽ ഗിവ് യു ബെറ്റർ റിസൾട്ട്സ് ആ ബെറ്റർ റിസൾട്ട്സ് യു ക്യാൻ പബ്ലിഷ് ഈ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി വർക്ക് ചെയ്യരുത് വർക്ക് ചെയ്യുന്നത് സൊസൈറ്റിക്ക് ഗുണമുണ്ടാവാൻ വേണ്ടി പബ്ലിഷ് ചെയ്യുക കോട്ടെ ഞാൻ ആ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജേണലുകളിലായാലും അല്ലെങ്കിൽ പേറ്റന്റ് എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ പേറ്റന്റ് എടുക്കുക വാട്ട് എവർ ഇറ്റ് മേ ബി നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക നമ്മളൊരു പുതിയൊരു ഐഡിയ ആണെങ്കിൽ ഷുവർലി യു ക്യാൻ ഗെറ്റ് പേറ്റന്റ് അപ്പോ അങ്ങനെ പേറ്റന്റ് എടുക്കുകയോ അല്ലെങ്കിൽ പേപ്പർ പബ്ലിഷ് ചെയ്യുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഈ പുതിയ കൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ മോഡിഫിക്കേഷൻ ലോകത്തിന് കിട്ടുകയാണ് അപ്പോ വെറുതെ പബ്ലിഷ് ചെയ്യാൻ വേണ്ട ഒരു തട്ടിപ്പ് വർക്ക് ഉണ്ടാക്കുന്നതിന് പകരം നമ്മൾ ചെയ്യുന്ന ബെറ്റർ വർക്ക് റിയൽ ടൈം വർക്ക് സൊസൈറ്റിക്ക് ഉപയോഗം വേണ്ട വർക്ക് നമ്മൾ എന്ത് ചെയ്യുക സൊസൈറ്റിക്ക് വേണ്ടി നല്ല വർക്ക് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ യു ക്യാൻ പബ്ലിഷ് ഇറ്റ് അത് എക്സ്പെരിമെന്റ് ആണെങ്കിൽ ഇറ്റ് വിൽ ബി ഈസി ഫോർ യു ടു പബ്ലിഷ് യുവർ റിസൾട്ട്സ് കാരണം എക്സ്പെരിമെന്റ് കറക്റ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട്സും ഓതന്റിക് ആയിരിക്കും അതിന് വേണ്ട എറർ അനാലിസിസ് പോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും അതൊക്കെ നിങ്ങൾ പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗൈഡുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും
അപ്പൊ ദേ വിൽ ഗൈഡ് യു. അപ്പൊ അങ്ങനത്തെ എക്സ്പെരിമെന്റേഷൻ ചെയ്യുക. പിന്നെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ് ഫാബ്രിക്കേഷൻ ഓർ 3D പ്രിന്റിംഗ് ചെയ്യാം. നമ്മളൊരു മോഡൽ ഉണ്ടാക്കി, അതിനെ അനലൈസ് ചെയ്തു, പ്രിലിമിനറി ഡിസൈൻ എല്ലാം കഴിഞ്ഞു, ഫൈനലി അതിന്റെ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് യൂഷ്വൽ ഫാബ്രിക്കേഷൻ വർക്കുകൾ ചെയ്യാം. അല്ലെങ്കിൽ യു ക്യാൻ ഹാവ് എ 3D പ്രിന്റിംഗ്. 3D പ്രിന്റേഴ്സ് എനിക്ക് തോന്നുന്നു മിക്കവാറും എന്റെ കോളേജുകളിൽ ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പോ അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് കോളേജുകളിൽ പോയി നിങ്ങൾക്ക് അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതൊന്നും എക്സ്പെൻസീവ് ഒന്നുമല്ല ഇപ്പോൾ. അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പോണന്റ് 3D പ്രിന്റ് ചെയ്തെടുക്കാം. ഇപ്പൊ അതുപോലെ തന്നെ പാൻഡമിക്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ വന്നിരിക്കുന്നത് ഈ വെന്റിലേറ്റേഴ്സ് ആണ്. ഈ വെന്റിലേറ്റേഴ്സ് എങ്ങനെ നമുക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള വെന്റിലേറ്റേഴ്സ് എല്ലാം എക്സ്പെൻസീവ് ആണ്. അതേ സാധനങ്ങൾ നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുന്നത് ഇൻഡിജിനിയസ് ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാമെങ്കിൽ നമുക്ക് ലെസ് കോസ്റ്റ്ലി ആൻഡ് മോർ എഫിഷ്യന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനകത്ത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് സിസ്റ്റംസ് ആർ കമ്മിങ്. അപ്പം അതെല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇന്റർ ബ്രാഞ്ച് പ്രോജക്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അത് ഓട്ടോമോട്ടീവ് പ്രോജക്ട്സിലും യു ക്യാൻ ഡു ഇന്റർ ബ്രാഞ്ച് പ്രോജക്ട്സ്. അതായത് മെക്കാനിക്കലുകാരും ഇലക്ട്രോണിക്സുകാരും കമ്പ്യൂട്ടർ സയൻസുകാരും ചേർന്നിട്ട് പ്രോജക്ട് ചെയ്യാം. ദെൻ ദി പ്രോജക്ട് വിൽ ബി മോർ എന്താ പറയുന്ന ഒരു പ്രാക്ടിക്കൽ. അത് കുറച്ചുകൂടെ ബെറ്റർ ആവുകയും ചെയ്യും. അതായത് നമ്മുടെ ടീച്ചേഴ്സും അത് പ്രൊമോട്ട് ചെയ്താൽ നല്ലതായിരിക്കും. ഇന്റർ ബ്രാഞ്ച് പ്രോജക്ട്സ്, ഒരു പ്രോജക്റ്റിൽ തന്നെ പല ബ്രാഞ്ചിലെ ഗ്രൂപ്പിലെ കുട്ടികൾ, പല ബ്രാഞ്ചിലെ കുട്ടികൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള പ്രോജക്ട്സ് വയ്ക്കേണ്ടത്. ഓക്കെ, ദെൻ FEM, CFD ആൻഡ് അതർ സോഫ്റ്റ്വെയർ റിലേറ്റഡ് തിങ്സ്, MATLAB ഫോർ അനാലിസിസ് ആൻഡ് ഓൾ, യു ക്യാൻ യൂസ് FEM സോഫ്റ്റ്വെയർ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ANSYS പോലത്തെ. ANSYS എന്ന് പേരെടുത്ത് പറയുന്നത് അതിന്റെ പരസ്യമൊന്നുമല്ല. ANSYS ഓ ഹൈപ്പർമെഷോ, ഹൈപ്പർമെഷോ അല്ലെങ്കിൽ നമ്മുടെ കോസ്മോ, കോംസോളോ, ആഡംസോ ഒക്കെ പോലുള്ള സോഫ്റ്റ്വെയറുകളെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അത് ഏതാണോ നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ. അതല്ലാതെ ഒരുപാട് ഈ ഫ്രീ സോഫ്റ്റ്വെയർസും ഇപ്പൊ അവൈലബിൾ ആണ്. ഓപ്പൺ ഫോം എന്നൊക്കെ പറയുന്ന CFD അനാലിസിസ് സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. ലിനക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇപ്പൊ അതിന്റെയൊക്കെ വിൻഡോസ് വേർഷനും അവൈലബിൾ ആണ്. ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറുകളും നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ എല്ലാം ഈ ബിഗ് കമ്പനികളുടെ തന്നെ നമ്മൾ വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈവൻ നമുക്ക് വരയ്ക്കാൻ പോലും ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറുകൾ, അതായത് മോഡലിംഗിന് പോലും Sir, we can't hear you. Any issue with my audio? Now it's clear, sir. Okay. So, listen, actually, automotive area means lot of things are there in automotive area. One is automotive aerodynamics. Any technology vannalum this will be there. Whatever may be the technology incorporated in the vehicle, the vehicle aerodynamics and vehicle dynamics will be there, and that's a very important area that can be done by mechanical engineers. Mechanical engineers in the sense mechanical engineers, production engineers and automobile students, they can do a lot of things relating to aerodynamic optimization and vehicle dynamics related projects, including the vibration analysis, vibration minimization, suspension related project, suspension of automobiles, improvement of suspension, improvement of steering, improvement of vehicle handling, vehicle safety, all such things. അതെന്തായാലും എത്ര ടെക്നോളജി വന്നാലും all such things will be there. Mechanical things will be there. അത്തരം പ്രോജക്ട്സ് യു ക്യാൻ ഡു. നിങ്ങൾക്ക് ഒരുപാട് സ്കോപ്പ് ഉള്ള ഒരു ഏരിയയാണ്. ആ ഏരിയയിൽ യു ക്യാൻ ഡു പ്രോജക്ട്സ്. പിന്നെ ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് ന്യൂ പ്രോഡക്ട്സ് റിലേറ്റിംഗ് ടു ഓട്ടോമൊബൈൽസ്. എന്തെങ്കിലും പ്രോഡക്ട്സ് ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓട്ടോമോട്ടീവ് സിസ്റ്റം ആകാം, ഒരു പർട്ടിക്കുലർ എലമെന്റ് ആകാം, അതിന്റെ ഡെവലപ്മെന്റ്, ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ്. സേഫ്റ്റിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം ഇന്ന് ഫസ്റ്റ് ഈ സ്ട്രക്ചറൽ ഡിസൈൻ ഓഫ് ഓട്ടോമൊബൈലിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പാർട്ടാണ് സേഫ്റ്റി. Nowadays, you know, front part, rear side, side impact, ഈ ഇമ്പാക്ട് എല്ലാം എടുക്കാൻ പറ്റുന്ന കേപ്പബിലിറ്റി നമ്മുടെ ബോഡി ഷെല്ലിന് ഉണ്ടാവണം, വെഹിക്കിൾ ബോഡി ഷെല്ലിന് ഉണ്ടാവണം. അപ്പൊ നമുക്കറിയാം ഫ്രണ്ടിൽ ഇപ്പൊ ക്രംബ്ലിംഗ് സോൺ ഉണ്ടാവും, ബാക്കിൽ ക്രംബ്ലിംഗ് സോൺ ഉണ്ടാവും. ഇടിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഇടിച്ച് അകത്തേക്ക് കയറുകയല്ല ചെയ്യാൻ,
ഇടിക്കുന്ന പാമ്പ് ഒടിഞ്ഞു മടങ്ങി ചീത്തയായി പോകണം. That means it should absorb energy by its own crushing. അത് ക്രഷായി അത് ഒടിഞ്ഞു മടങ്ങി ചീത്തയായി ഇറ്റ് ഷുഡ് അബ്സോർബ് മാക്സിമം എനർജി. അപ്പൊ കണ്ടാൽ വെഹിക്കിൾ കണ്ടാൽ മുഴുവൻ ചീത്തയായി പോയി തോന്നും, ചീത്തയാവുകയും ചെയ്യും. പക്ഷെ നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്ന അകത്തുള്ള പാസഞ്ചർ നിന്നും പറ്റരുത്. ആളുകൾ അങ്ങനെയല്ല കേട്ടോ ഇപ്പോഴും ചിന്തിക്കുന്നത്. ഇപ്പോഴും ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്കൊന്നും പറ്റരുത്, അകത്ത് ഇരിക്കുന്നവൻ തട്ടിപ്പോയാലും കുഴപ്പമില്ല. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ മാറ്റുക. ഈ നിങ്ങൾ ഒരുപാട് ആക്സിഡന്റുകൾ കേട്ടിട്ടുണ്ടാവും, ലൈക്ക് നമ്മുടെ ആക്ടർ ജഗദീഷ് ശ്രീകുമാറിനുണ്ടായ ആക്സിഡന്റ്. അതൊരു വളരെ ഫേമസ് കമ്പനിയുടെ ഒരു വണ്ടിക്കകത്ത് അവര് പോയത്, ഒട്ടും സേഫ് അല്ലാത്ത വണ്ടിയാണ്. വണ്ടി കണ്ടാൽ വലുതാണ്, ഒരുപാട് ആളുകൾക്ക് ഇരിക്കാം, ആളുകൾ വളരെ നല്ല വണ്ടിയാണ് എന്നൊക്കെ പറയുന്ന ഒരു കമ്പനിയുടെ വണ്ടിയാണ്. പക്ഷെ അത് ക്രാഷിൽ ഒട്ടുമേ സേഫ് അല്ല. അതേ വണ്ടി ഇടിച്ച് തന്നെ വേറൊരു വയലിനിസ്റ്റ് മരിച്ചത് നിങ്ങൾക്ക് അറിയാമായി, കൊന്നതാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ആക്സിഡന്റിലൂടെ മരിച്ചു. സോ അപ്പൊ അത്തരം ആക്സിഡന്റിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് ആ വണ്ടിയിലെ ക്രംബ്ലിംഗ് സോണും ഇല്ല, ഒന്നുമില്ല. ഒരു ഇടി ചെറിയ ആക്സിഡന്റ് ആണെങ്കിൽ പോലും നേരെ അകത്തിരിക്കുന്നവനാ ഇത് പറ്റുന്നത്. പക്ഷെ പല പുതിയ ജനറേഷൻ ചെറിയ കാറുകൾ നോക്കിയാൽ പോലും കാണാൻ നമുക്ക് ആക്സിഡന്റ് പറ്റുമ്പോൾ ഇടിഞ്ഞു മടങ്ങിയൊക്കെ പോകും. ചിലപ്പോൾ നാനോ ആയിട്ടായിരിക്കും ഇടിക്കുന്നത്, നാനോയ്ക്കൊന്നും പറ്റി കാണില്ല. പക്ഷെ മറ്റേ വണ്ടി ഇടിച്ചു മടങ്ങി പോകും എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ? ആ ഇമ്പാക്ട് മുഴുവൻ ഇവൻ അബ്സോർബ് ചെയ്തു. അപ്പോ മറ്റേ വണ്ടിയിൽ ഇരിക്കുന്നവനെ ഒന്നും പറ്റില്ല, ഈ വണ്ടിയിൽ ഇരിക്കുന്നവനൊന്നും പറ്റില്ല, വണ്ടിക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ ഉദ്ദേശവും അത് തന്നെയാണ്, വണ്ടിക്ക് പറ്റിക്കോട്ടെ, പക്ഷെ ഈ അകത്തിരിക്കുന്ന ആളുകളെ സേഫ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ. അപ്പൊ ആ ഏരിയയിലും നിങ്ങൾക്ക് ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റും, ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് ആ ഏരിയയിലും. പിന്നെ ഓട്ടോമോട്ടീവ്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഏരിയ, ഇറ്റ്സ് എ വെരി ബിഗ്, വെരി വൈഡ് ആൻഡ് മോഡേൺ ഫാസ്റ്റ് ഗ്രോയിങ് ഏരിയ. ആ ഏരിയയിലും വി ക്യാൻ ഹാവ് ലോട്ട് ഓഫ് പ്രോജക്ട്സ്. ഓട്ടോമോട്ടീവ്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഇന്ന് പറയാം വളരെയധികം ഫാസ്റ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുകയാണ്. എല്ലാ കാറുകളും ഫുള്ളി ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ആവുകയാണ്. ഇവൻ ഇഫ് ഇറ്റ് ഈസ് എ പെട്രോൾ ഓർ ഡീസൽ എഞ്ചിൻ കാർ, ദി എഞ്ചിൻ മാനേജ്മെന്റ്, ഇൻക്ലൂഡിംഗ് എഞ്ചിൻ മാനേജ്മെന്റ്, ഇസ് ഡൺ ബൈ എ കൺട്രോളർ വിത്ത് ദി ഹെൽപ്പ് ഓഫ് എ നമ്പർ ഓഫ് സെൻസേഴ്സ് ആൻഡ് അവർ കൺട്രോളിംഗ് എക്യുപ്മെന്റ്. പിന്നെ കാറിനകത്ത് ഇപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങളേ ഉള്ളൂ, ഇവൻ ഓട്ടോമാറ്റിക് ഡോർ ലോക്കിംഗ് സിസ്റ്റം ഇന്റഗ്രേറ്റഡ് ടു ദി മെയിൻ കൺട്രോൾ യൂണിറ്റ്, infotainment system integrated to the main unit, then safety systems integrated to the main unit, ellam idellam integrate cheyunu. Pinne namukariyam innu pala rajyangalilum ee autonomous braking is endu adine nammal avade oru compulsory sthanamaakki maati, mandatory aakki maati. എന്നുവെച്ചാല് ഫ്രണ്ടിൽ ഒരു വണ്ടി ഡിസ്റ്റൻസ് ഇത്ര കുറവാണെങ്കിൽ സ്വയം ഓട്ടോണമസ് ആയിട്ട് നമ്മൾ അഥവാ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, താമസിച്ച് പോയാലും ബ്രേക്ക് ചെയ്ത് വണ്ടി ഇടിക്കാൻ നടത്തണം. ദാറ്റ് ഈസ് വാട്ട് ഈസ് ഓട്ടോണമസ് ബ്രേക്കിംഗ്. അപ്പം അത്തരം സാധനങ്ങൾ ഇപ്പം മാർക്കറ്റിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഓട്ടോമൊബൈൽസിൽ അത് ഉണ്ട് ഓൾറെഡി, ഇറ്റ്സ് ദ പല രാജ്യങ്ങളിലും അത് മസ്റ്റ് ആണ്. അപ്പം അതിലെ പുതിയ ഏരിയകളിൽ നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ വെഹിക്കിൾ ടു വെഹിക്കിൾ കമ്മ്യൂണിക്കേഷൻ, ദാറ്റ്സ് നൗ വെരി ഇമ്പോർട്ടൻറ്റ്. പിന്നെ വെഹിക്കിൾ ടു അതർ സിസ്റ്റം കമ്മ്യൂണിക്കേഷൻ, വെഹിക്കിൾ റോഡിൽ കൂടെ പോകുമ്പോൾ റോഡിലെ സാധനങ്ങൾ, റോഡിൽ പല എക്യുപ്മെന്റ്സ് ഉണ്ടാകും, അതുമായിട്ട് നമ്മുടെ വെഹിക്കിൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കറിയാം, നമ്മുടെ വെഹിക്കിളിലെ ഈ വെൻ യു മൂവ് ത്രൂ സം ഈ ടോൾ പ്ലാസ, നമ്മുടെ അതിനു വേണ്ട ഒരു എന്താ പറയുക, ഞാൻ എന്താ പറയുന്നത്, ഫാസ്റ്റ് ടാഗ്. ഇഫ് യു ഹാവിങ് ഫാസ്റ്റ് ടാഗ്, ഫാസ്റ്റ് ടാഗിൽ എന്തുണ്ട്? ഫാസ്റ്റ് ടാഗിൽ ദർ ഈസ് എന്ത് സാധനമാണ് ഫാസ്റ്റ് ടാഗിൽ ഉള്ളത്? എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്, നമ്മുടെ കീലൊക്കെ ഉള്ളത് പോലെ തന്നെ ഒരു ഡിവൈസ് ആണ്. എന്താണ് ഫാസ്റ്റ് ടാഗിൽ ഉള്ളത്? ആരെങ്കിലും കമന്റ് ഇടും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയട്ടെ. ഫാസ്റ്റ് ടാഗിൽ എന്തുണ്ട്? ഫാസ്റ്റ് ടാഗ് ഇപ്പൊ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇപ്പൊ എനിക്ക് ഒന്ന് കമ്പൽസറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓക്കെ, ആരെന്തോ ഇട്ടു, എനിക്കത് വായിക്കാൻ പറ്റില്ല, അതൊന്ന് പോയി സ്ക്രീനിൽ നിന്ന് പോയി. അപ്പോ ഈ ഫാസ്റ്റ് ടാഗിലൊക്കെ ഒരു നമ്മുടെ സാധാരണ ഈ കാർ ഇപ്പോഴത്തെ റിമോട്ട് കൺട്രോളിൽ ഉള്ളത് പോലുള്ള ഒരു എലമെന്റ് ഇസ് ദേർ. അവിടെ റേഡിയോ സിഗ്നൽ സെൻസിങ് എലമെന്റ് ആണ്. അപ്പോ ആ റേഡിയോ സെൻസിങ് എലമെന്റ് അപ്പൊ സിഗ്നൽ സെൻസ് ചെയ്തിട്ട് അതിൽ നിന്നൊരു ഫീഡ്ബാക്ക് തിരിച്ചു പോകുന്നു. ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സാധനത്തിന് ഒരു നമ്പർ ഉണ്ടാകും, മേബി ഒരു നമ്പർ. ഈ നമ്പർ വിൽ സിംപ്ലി ഗോ ടു ദി എങ്ങോട്ടേക്ക് പോകുന്നു, അവിടുത്തെ സിസ്റ്റത്തിലേക്ക് പോകുന്നു. ഈ ഇത് സെൻസ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടാകും. അപ്പൊ നമ്മുടെ ഡാറ്റ, നമ്മുടെ ഡാറ്റ മീൻസ് നമ്മളൊരു ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ഡാറ്റ ആയിരിക്കും. അപ്പൊ ഈ സിസ്റ്റത്തിൽ നിന്ന് അതിലേക്ക് ആ ഡാറ്റ അത് റീഡ് ചെയ്യുന്നു.
ഡാറ്റ റെഡി ചെയ്തിട്ട് അവര് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ പർട്ടിക്കുലർ ഫാസ്റ്റ് ടാഗ് ഇതിൽ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ആദ്യം അവരങ്ങ് ഡിഡക്ട് ചെയ്യും. നമ്മൾ ക്യാഷ് ക്യാഷ് എടുത്ത് കൊടുത്ത് ആവശ്യമൊന്നുമില്ല. അതൊരു കൈൻഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് ഞാൻ പറഞ്ഞേ ഉള്ളൂ. അതുപോലെ തന്നെ പുതിയ ജനറേഷൻ കാർ കീ ആയിട്ട് നമ്മൾ വെറുതെ കാറിന്റെ അടുത്ത് പോയാൽ മതി, എന്നിട്ട് കാറിലെ സ്വിച്ചിൽ ടച്ച് ചെയ്താൽ മതി കാർ ഓപ്പൺ ചെയ്യാം, അല്ലാതെ റിമോട്ട് കൺട്രോളിൽ പിടിക്കേണ്ട ആവശ്യം. മനസ്സിലായില്ലേ? അപ്പൊ അവിടെയും അത്തരം കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും ഇഫ് ഇറ്റ് ഈസ് സംതിങ് റിലേറ്റഡ് ടു ഓട്ടോമോട്ടീവ്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്. അതിനകത്ത് ഒരുപാട് ഏരിയ ഉണ്ട്, വാസ്റ്റ് ഏരിയ ആണ്, അതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? പിന്നെ ഡ്രൈവ്സ് ആൻഡ് ഡ്രൈവ് ട്രെയിൻസ്, ദാറ്റ് മീൻസ് നമ്മുടെ എഞ്ചിനോ അല്ലെങ്കിൽ ഇലക്ട്രിക് മോട്ടറോ വാട്ട് എവർ മേബി. ഇഫ് ഇറ്റ് ഈസ് an ഐസി എഞ്ചിൻ ബേസ്ഡ് വെഹിക്കിൾ, എഞ്ചിൻ ഈസ് ദി പവർ സോഴ്സ്. ഇഫ് ഇറ്റ് ഈസ് an ഇലക്ട്രിക് വെഹിക്കിൾ ഓർ ഇലക്ട്രിക് വെഹിക്കിൾ ഓർ മേ ബി ഹൈബ്രിഡ്, അതിനകത്ത് ഒരു മോട്ടർ ആയിരിക്കും മെയിൻ ഡ്രൈവിംഗ് ഡിവൈസ്. അപ്പൊ അതിൽ നിന്ന് നേരെ പവർ ഷുഡ് ബി ട്രാൻസ്മിറ്റഡ് ടു ദി ടയർസ് വീൽസ്. അത് എഫിഷ്യൻ്റ്ലി ട്രാൻസ്ഫർ ചെയ്യണം, നമുക്ക് വേണ്ട റിക്വയർമെന്റ് അനുസരിച്ച് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പൊ അതെങ്ങനെ? ആ ഡ്രൈവ് ട്രെയിനിലെ ടെക്നോളജീസ്, അത് പുതിയതെല്ലാം ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളാണ്. അത് തന്നെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകൾ തന്നെ കൺവെൻഷണൽ ഓട്ടോമാറ്റിക് ഉണ്ട്, ഇപ്പോഴത്തെ മാനുവലിനെ ഓട്ടോമേറ്റ് ചെയ്യുന്ന ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളുണ്ട്, AMT എന്ന് വിളിക്കുന്ന ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ, ചെറിയ കാറുകളിൽ കാണപ്പെടുന്ന ഒരു സാധനം. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും DCT എന്ന് വിളിക്കുന്ന, DSG എന്നോ വിളിക്കുന്ന ഫുള്ളി ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ഡ്യുവൽ ഷിഫ്റ്റ്, നമ്മുടെ ഡയറക്ട് ഷിഫ്റ്റ് ഗിയർ ബോക്സ് എന്ന് വിളിക്കുന്ന ഡ്യുവൽ ക്ലച്ച് ഗിയർ ബോക്സ്, അതെല്ലാം ഇലക്ട്രോണിക്കലി കൺട്രോൾഡ് ഗിയർ ബോക്സുകളാണ്. പിന്നെ ഈ പുതിയ സോറി കൺവെൻഷണൽ ഓട്ടോമാറ്റിക്കിനെ പോലും ദി ഗിയർ അപ്ഷിഫ്റ്റിംഗ് ആൻഡ് ഡൗൺ ഷിഫ്റ്റിംഗ് ആർ മെയിൻലി ഡൺ ഇലക്ട്രിക്കലി ആൻഡ് ഇലക്ട്രോണിക്കലി. അതും കൺട്രോൾ ചെയ്യുന്നത് ഇലക്ട്രിക്കലി ആൻഡ് ഇലക്ട്രോണിക്കലി തന്നെയാണ്. ചില കമ്പനികൾ അതിനെ ജിട്രോണിക്സ് എന്നോ മറ്റോ ഒക്കെ വിളിക്കുന്ന ടെക്നോളജികൾ യൂസ് ചെയ്യും. അപ്പൊ ആ ഏരിയയിലും നമുക്ക് ഡ്രൈവ് ട്രെയിനിലും ഒക്കെ ചെയ്യാം. എസ്പെഷ്യലി വെൻ ഇറ്റ് ഈസ് കമ്മിങ് ടു ഇലക്ട്രിക് വെഹിക്കിൾസ്, പല കമ്പനികളും ഇലക്ട്രിക് വെഹിക്കിൾസിൽ സിംഗിൾ മോട്ടർ ബേസ്ഡ് ആയിരിക്കും ഡ്രൈവ് കൊടുക്കുന്നത്. ചില വെഹിക്കിൾസിൽ രണ്ട് മോട്ടർ ആവും, ഫ്രണ്ടിലേക്ക് ഒരു മോട്ടർ ഉണ്ടാവും, റയറിലേക്ക് ഒരു മോട്ടർ ഉണ്ടാവും. അപ്പോൾ ആ മോട്ടറുകൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ആ മോട്ടറുകളെ കൺട്രോൾ ചെയ്യണം, ആ മോട്ടറിൽ നിന്ന് പോകുന്ന ഡ്രൈവ് ടു ദി വീൽസ് കൺട്രോൾ ചെയ്യണം, ഡിപ്പെൻഡിങ് അപ്പോൾ ദി ടെറൈൻ ആൻഡ് വെഹിക്കിൾ പെർഫോമൻസ് റിക്വയർഡ് ആൻഡ് സ്പീഡ്. അപ്പോൾ ആ ഏരിയയിലും വി ക്യാൻ ഡു. പിന്നെ വെഹിക്കിൾ IoT നേരത്തെ പറഞ്ഞു തന്നെയാണ്, വെഹിക്കിൾ റിലേറ്റഡ് IoT. ആൻഡ് അനദർ ഇമ്പോർട്ടൻ്റ് ഏരിയ ഈസ് പ്രോജക്ട് മാനേജ്മെന്റ് ഇൻ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരും. അതിനകത്ത് പ്രൊക്യൂർമെന്റ് ഓഫ് ഡിഫറെന്റ് ഐറ്റംസ്, മാനേജ്മെന്റ് ഓഫ് ഡിഫറെന്റ് പ്രോഡക്ട്സ്, കാരണം അവിടെ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന നമ്പർ ഓഫ് കമ്പോണൻസ് ഈസ് വെരി ലാർജ്. അപ്പോൾ ആ ഇൻഡസ്ട്രിയിൽ അതിൻ്റെ മാനേജ്മെന്റ് ഉണ്ടാവണം, അതിൻ്റെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഉണ്ടാവണം, ദെൻ ഈ കമ്പോണൻസ് തന്നെ നമുക്കറിയാം റിപ്പയർ ഇൻഡസ്ട്രിയിലേക്ക് എത്തിക്കണം, കാരണം റീപ്ലേസ്മെന്റിന് വേണ്ടി ഈ കമ്പോണന്റുകൾ എത്തിക്കണം. അങ്ങനൊരു ആ ഇൻഡസ്ട്രി ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലെ പ്രോജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്നത് തന്നെ മനദർ ബിഗ് ഏരിയയാണ്. അതിനകത്ത് വി ക്യാൻ ഡു പ്രോജക്ട്സ്. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് പ്രോജക്ട്സ്. ഐ തിങ്ക് ഞാനൊരു ഓവറോൾ ഐഡിയ ആണ് തന്നത്. ആരും ഇങ്ങോട്ട് വലിയ ഫീഡ്ബാക്ക് ഒന്നും ഇല്ലാതിരുന്നുകൊണ്ട് ഞാൻ ഒരു സൈഡിൽ നിന്ന് സംസാരിക്കേണ്ടി വന്നു. വലിയ ഡിസ്കഷൻ ഒന്നും പറ്റിയില്ല, കുറച്ചെങ്കിലും ആർക്കെങ്കിലും ഉപയോഗം ഉണ്ടാകും എന്ന് കരുതി. സോ താങ്ക് യു ഓൾ, താങ്ക് യു IEEE. യെസ്, എനി ഡിസ്കഷൻസ്? Sir, we've got more questions. Yes. One of them has asked, as we know, the syllabus of mechanical engineering is too small for advanced mechanical engineering, then how can we make the projects useful for this generation? I mean, is there any genuine platform for studying designs and modeling? Actually, the fundamentals, they need to do the projects. They are studying in their curriculum itself. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ പെർസ്പെക്ടീവ് ആണ്. When they are studying, they are simply studying to write the exams. ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, they are actually simply studying just to write the exams. Or teachers are teaching just to write the exams. അതാണ് അവിടെ മാറേണ്ടത്. അത് എനിക്ക് ഞാൻ പറയുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്താൽ പിള്ളേർക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ്, അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടെങ്കിൽ പഠിക്കുന്ന സാധനം തന്നെ, നമ്മൾ പഠിക്കുന്നതെല്ലാം ഇൻഡസ്ട്രിക്ക് വേണ്ടത് തന്നെയാണ്. അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ പഠിക്കുന്നതൊന്നും ലോകത്തില്ലാത്ത കാര്യങ്ങളോ വേണ്ടാത്ത കാര്യങ്ങളോ അല്ല.
അത് പ്രോപ്പർ വേയിൽ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് സെപ്പറേറ്റ് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യം തന്നെയില്ല. ബട്ട് യു ക്യാൻ ഇന്ററാക്ട് വിത്ത് എക്സ്പേർട്സ് ഫ്രം ഇൻഡസ്ട്രി. നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള എക്സ്പേർട്സുമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓർ യു ക്യാൻ ഇന്ററാക്ട് വിത്ത് അതർ റിസർച്ചേഴ്സ് ഫ്രം ഇൻഡസ്ട്രി ഓർ റിസർച്ച് സെന്റേഴ്സ്. അവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്തിട്ട് യു ക്യാൻ ഹാവ് മോർ ഡിസ്കഷൻ റിലേറ്റിംഗ് ടു യുവർ പ്രോഡക്റ്റ്, സോറി ദി പ്രോജക്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയ കണ്ടെത്താൻ പറ്റും. മനസ്സിലായില്ലേ? നമ്മൾ പഠിക്കുന്നത് അതിനുവേണ്ടി ഉപയോഗിക്കുക, അല്ലാതെ പഠിച്ചത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. സോ ബെറ്റർ യു ട്രൈ ടു അപ്ലൈ വാട്ട് യു നോ. നമുക്കത് അറിയാം, അതാണ് നമ്മുടെ സത്യം. നമുക്ക് അതിന്റെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ്, കാരണം നമ്മളിതൊന്നും ചെയ്ത് എക്സ്പോഷർ ഉണ്ട്. അപ്പൊ ആ എക്സ്പോഷർ ഉണ്ടാക്കാനാണ് നമ്മൾ ഈ പ്രോജക്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ നമുക്കൊന്നും അറിയില്ലായിരിക്കാം ചിലപ്പോ, പക്ഷേ ഈ പ്രോജക്ട് ചെയ്യുന്നത് വഴി ഞാൻ പറഞ്ഞില്ലേ, യു റീഡ് ലോട്ട് ഓഫ് പേപ്പേഴ്സ്, യു ഇന്ററാക്ട് വിത്ത് ഇൻഡസ്ട്രി പീപ്പിൾ, അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. യു ഇന്ററാക്ട് വിത്ത് പേഴ്സൺസ് ഹു ഈസ് ഫൈനലി ഗോയിങ് ടു യൂസ് ദിസ്, അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക. അങ്ങനെ അതായത് മേ ബി ഇൻ സൊസൈറ്റി, അങ്ങനെ അതുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്തിട്ട് യു വിൽ ഗെറ്റ് എ ബെറ്റർ ഐഡിയ. അല്ല, നമുക്കിപ്പോ ഈ പ്രോജക്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു നോ സെപ്പറേറ്റ് പ്ലാറ്റ്ഫോം ഈസ് അവൈലബിൾ. അയാൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി, അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്, ആ ഏരിയയിലേക്ക് ആരും പോകരുത്. നമ്മൾ നമ്മുടെ പ്രോജക്റ്റ് നമ്മൾ തന്നെ മാനേജ് ചെയ്യുക. അതിന് ഹെൽപ്പിന് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, യു ക്യാൻ കോൺടാക്ട് എക്സ്പേർട്സ്, യു ക്യാൻ കോൺടാക്ട് യുവർ ടീച്ചേഴ്സ്, യു ക്യാൻ കോൺടാക്ട് അതർ റിസർച്ചേഴ്സ്. ഈവൻ നിങ്ങളുടെ ജൂനിയേഴ്സ് എന്ന് വിചാരിക്കുന്നവർക്ക് പോലും ചിലപ്പോൾ നിങ്ങളുടെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് സൊസൈറ്റിയിൽ നിന്ന്, നമ്മൾ സൊസൈറ്റിയിലുള്ള ഇത് ഉപയോഗിക്കാൻ പോകുന്ന ആളുകളുമായി ഡിസ്കസ് ചെയ്താൽ പോലും യു മേ ഗെറ്റ് ലോട്ട് ഓഫ് ഐഡിയാസ്. അപ്പൊ അതൊക്കെ നമുക്ക് ഈ പ്രോജക്ട് ചെയ്യാൻ വേണ്ട ഒരു ഹെൽപ്പ് ഉണ്ടാകും. അതാണ് എനിക്ക് ആ ക്വസ്റ്റിന് ആൻസർ പറയാനുള്ളത്. ഓക്കേ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കേ സർ, താങ്ക് യു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് വാട്ട് നോളജ് ഈസ് റിക്വയർഡ് ടു ഡു പ്രോജക്ട് ഇൻ ഓട്ടോമോട്ടീവ് സേഫ്റ്റി, എയറോഡൈനാമിക്സ് എക്സെട്ര. ആക്ച്വലി ഇൻ ഓട്ടോമോട്ടീവ് സേഫ്റ്റി ആൻഡ് എയറോസ്പേസ് ഏരിയ, എസ്പെഷ്യലി ഇഫ് യു ഇഫ് യു ആർ സിംപ്ലി interested about automotive safety, first thing you need to study is designing itself. Because in automotive industry, especially automotive safety, the major role is related to the shell and its design, simply the vehicle design. So vehicle design and its component design are more important relating to safety. So first part is nothing but the design itself, design for safety with crumbling saw. That is purely mechanical design. So ad ippol namaku design cheyda analyze cheyan ulpade ellathinum we can use softwares like LS-DYNA and ANSYS. Appo atharam allengil even hypercrash ennu parnjitte hypermeshil oru software undu, adu use cheyitte crashum mattu testukalum okke ningalku you can conduct in software itself. Pinne randavatha karyam ennu parayunnathu ee mattu safety systems undu, like secondary safety system. Adu first varunnathu seat belt thanneyanu. Seat belt അല്ലാതെ വരുന്ന നമുക്ക് സിസ്റ്റംസ് ഉണ്ട്, ലൈക്ക് എ ബി എസ്, ദെൻ എയർ ബാഗ്സ്, അതെല്ലാം സപ്ലിമെന്ററി അല്ലെങ്കിൽ അങ്ങനത്തെ സിസ്റ്റംസ് ആണ്. ഇതിനെ സപ്ലിമെന്റ് ചെയ്യുന്നതാണ് നമ്മുടെ ബാക്കി സിസ്റ്റംസിന്. അപ്പൊ അത്തരം സിസ്റ്റംസിന്റെ ഡിസൈൻ ആൻഡ് ഡെവലപ്മെന്റ് ആകാം. ദെൻ ഈ കോർണറിംഗ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി വെഹിക്കിൾസിൽ ഉപയോഗിക്കുന്ന വെഹിക്കിൾ സ്റ്റെബിലിറ്റി കൺട്രോൾ, അതായത് വണ്ടി ഒരു പർട്ടിക്കുലർ ആംഗിളിൽ കൂടുതൽ സ്പീഡിൽ ചരിയുകയാണെങ്കിൽ വണ്ടിയിലെ വേണ്ട വീലുകളിൽ ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്പീഡ് വീല് മാത്രം കൂടുതൽ സ്പീഡിൽ സ്പിൻ ചെയ്യുകയാണെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യുക. അങ്ങനെ വെഹിക്കിൾ ക്യാൻ ബി കൺട്രോൾഡ്. ഇങ്ങനെയൊക്കെയുള്ള ലോട്ട് ഓഫ് തിങ്സ് ആർ ദയർ. അപ്പൊ അതിന് നമ്മളൊരു സെപ്പറേറ്റ് ഏരിയ അല്ല പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, മെയിൻലി ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലെ ബേസിക് കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. ഓട്ടോമൊബൈലിന് ഇപ്പൊ എന്താണ് വേണ്ടത്, ഇനി എന്താണ് വേണ്ടത്, ഇനി സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് എക്സ്ട്രാ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ എന്തുണ്ട്, അറ്റ് പ്രസന്റ് എന്തുണ്ടെന്ന് അറിയാൻ യു റീഡ് പേപ്പേഴ്സ്. ഇപ്പൊ ഇൻഡസ്ട്രിയിൽ എന്തുണ്ടെന്ന് ആകെ എസ് ഐ ആയാലും ശരി, എ എസ് എം ഇ ആയാലും ശരി, അങ്ങനത്തെ പേപ്പറുകൾ കൂടുതൽ വായിച്ചാൽ എ എസ് എം ഇ എസ് ഐയിലും ഒരുപാട് ലോട്ട് ഓഫ് സേഫ്റ്റി റിലേറ്റഡ് പബ്ലിക്കേഷൻസ് വരുന്നുണ്ട്. ഇവൻ എൽ സി വി ആറിന്റെ ജേണൽസുകളിലും ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ കൂടുതലും വരുന്നത് എസ് ഐയിൽ തന്നെയാണ്, സംശയം നല്ല സൊസൈറ്റി ഓഫ് ഓട്ടോമൊബൈൽ എഞ്ചിനീയർസ്. പിന്നെ എ എസ് എം ഇയിലും ഒരുപാട് പ്രാക്ടിക്കൽ എക്സ്പെരിമെന്റേഷന്റെ ഒരുപാട് സേഫ്റ്റി റിലേറ്റഡ് പേപ്പറുകൾ വരുന്നുണ്ട്. ആ പേപ്പറുകൾ വായിച്ചാൽ നൗ വാട്ട് ഈസ് ഹാപ്പനിങ് ഇൻ ഇൻഡസ്ട്രി എന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടും. ആ ഐഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇനി എന്ത് വേണം, വാട്ട് വി നീഡ് ആസ് എൻ എക്സ്ട്രാ സപ്പോർട്ട് സിസ്റ്റം, ആ എക്സ്ട്രാ സപ്പോർട്ട് സിസ്റ്റത്തിന് എന്തൊക്കെ വേണം, അത് നമുക്ക്
ചെയ്യാൻ പറ്റും. അതിൽ ഇലക്ട്രോണിക് സൈഡ് ആണെങ്കിൽ കുറച്ച് ഇലക്ട്രോണിക് ഐഡിയ ഉണ്ടായി എടുക്കേണ്ടി വരും. എസ്പെഷ്യലി വെഹിക്കിൾ കൺട്രോൾ ആണെങ്കിൽ വി നീഡ് സം മെക്കാനിക്കൽ പ്ലസ് ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സ് നോളജ് ഇൻ ഇലക്ട്രോണിക്സ്. ബാക്കി പിന്നെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ് ഉപയോഗിച്ചായിരിക്കും ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അതിൽ നമുക്കൊരു ഏരിയ നോളജ് ഉണ്ടാവും. നമ്മൾ അതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്, പല പല സബ്ജക്റ്റുകളായിട്ട് നമ്മൾ പഠിച്ചു തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. വിചാരിക്കുക നമ്മൾ പഠിച്ചതെല്ലാം നമുക്ക് അറിയാം, അല്ലെങ്കിൽ അത് അറിയാൻ ശ്രമിക്കുക, അത് ഇനിയെങ്കിലും അറിയാൻ ശ്രമിക്കുക. പരീക്ഷയ്ക്ക് പഠിച്ചതൊക്കെ മറന്നേക്കൂ, ഇനിയെങ്കിലും യു ട്രൈ ടു യൂസ് ഇറ്റ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ സർ, നൗ വി ഹാവ് സം ജനറൽ ക്വസ്റ്റ്യൻസ്. ദാറ്റ് ഈസ് ദെയർ എനി ഫണ്ട് റേസിംഗ് ഫ്രം യൂണിവേഴ്സിറ്റി ഓർ കേരള ഗവൺമെന്റ് ഫോർ ദി ഫൈനൽ ഇയർ പ്രോജക്ട്സ്? Yes, actually, a lot of agencies are actually funding BTEC and other projects. KCSTE, an important organization, they are supporting BTEC and MTEC projects, all kinds of, they are supporting almost all scientific and engineering projects. Especially, they are supporting BTEC projects. Then, K2 is having a fund agency. Then, some of the colleges are funding. പിന്നെ കേരള ഗവൺമെന്റിന്റെ മറ്റ് ഫണ്ടിങ് ഏജൻസി, അനർത്ത് പോലുള്ള ഏജൻസികളുണ്ട്, എനർജി മാനേജ്മെന്റ് സെൽ പോലത്തെ EMC പോലത്തെ സൊസൈറ്റീസ് ഉണ്ട്. EMC എനർജി മാനേജ്മെന്റ് സെൽ, അവർ എനർജി റിലേറ്റഡ് അല്ലെങ്കിൽ ഈ ഓട്ടോമോട്ടീവ്, ഈ ഇലക്ട്രിക്കൽ വെഹിക്കിൾ റിലേറ്റഡ്, അതിന്റെയൊക്കെ എഫിഷ്യൻസി റിലേറ്റഡ് പ്രോജക്ട്സ് ഫണ്ട് ചെയ്യും. അനർട്ട് ഇലക്ട്രിക് വെഹിക്കിൾ റിലേറ്റഡ് പ്രോജക്ട് ഫണ്ട് ചെയ്യും. ദെൻ KCB ഈ ഇലക്ട്രിക് വെഹിക്കിൾ ആൻഡ് ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻസ് ആൻഡ് മാനേജ്മെന്റ് റിലേറ്റഡ് പ്രോജക്ട്സ് ഫണ്ട് ചെയ്യുന്നുണ്ട്. KCB ഇപ്പൊ തന്നെ ഒരുപാട് ചാർജിങ് സ്റ്റേഷൻസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ ചാർജിങ് ഏരിയയിൽ ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റും. ചാർജിങ് ഏരിയ മെക്കാനിക്കൽ കാർക്കും ഇലക്ട്രിക്കൽ കാർക്കും ഇൻകോർപ്പറേറ്റ് ചെയ്യാവുന്നതാണ് ചാർജിങ് ആൻഡ് ചാർജിങ് സ്റ്റേഷൻ മാനേജ്മെന്റ്. അപ്പൊ ചാർജിങ് മാത്രമല്ല, ചാർജിങ് പ്യൂർലി ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഏരിയ ആണെങ്കിൽ പോലും ചാർജിങ് മാനേജ്മെന്റ് അത് നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിനും കൂടെ ചേർന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജിങ് സ്റ്റേഷൻ എവിടെ വരണം, അതിന്റെ ലൊക്കേഷൻ എന്തായിരിക്കണം, അത് എത്രമാത്രം കേപ്പബിലിറ്റി ഉണ്ടാവണം, അത് എത്ര എണ്ണം ഒരു പർട്ടിക്കുലർ സ്ഥലത്തുണ്ടാവണം, അത് എവിടെ വയ്ക്കണം, അത്തരം സാധനങ്ങൾ, അത്തരം പ്രോജക്റ്റുകളൊക്കെ KCB ഉൾപ്പെടെ ഫണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ഏജൻസികൾ ഇപ്പോൾ നമുക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ ACT ഫണ്ടിങ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് മാനേജ്മെന്റ്, നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു ഇതുണ്ടല്ലോ, ചർണ, പെട്ടെന്ന് എനിക്ക് എന്റെ പേര് ഓർമ്മ വരുന്നില്ല, ഒരു ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് ഏജൻസി, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഹ്യൂമൻ റിസോഴ്സസ് മാനേജ്മെന്റ് മിനിസ്ട്രി, ദേ ആർ ആക്ച്വലി ഗിവിംഗ് സപ്പോർട്ട്. അപ്പം നമ്മുടെ പ്രോജക്റ്റ് നല്ലതാണെങ്കിൽ നമ്മൾ നല്ലൊരു റിസർച്ച് എന്ത് പറയുന്ന പ്രോജക്ട് പ്രപ്പോസൽ കൊടുക്കുകയാണെങ്കിൽ ദേ വിൽ ഫണ്ട്. ഇപ്പോൾ ചെറിയ ഏജൻസികളൊക്കെ ചെറിയ എമൗണ്ടേ തരുള്ളൂ, ഈ സെൻട്രൽ ഗവൺമെന്റ് ഏജൻസീസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ യു മേ ഗെറ്റ് ബെറ്റർ ഫണ്ടിങ്. ഓക്കെ, okay sir, the next easy ആയിട്ട് പോകാൻ പറ്റുന്ന KCST പോലത്തെ ഏജൻസികളാണ്. Yes, okay. How do corporates evaluate projects when it comes to placement? Okay, mainly they are actually analyzing you. നിങ്ങളെയാണ് അനലൈസ് ചെയ്യുന്നത്. ആ പ്രോജക്റ്റ് എങ്ങനെ നിങ്ങൾ ചെയ്തു എന്നാണ് അവർ നോക്കുന്നത്, അല്ല നിങ്ങളുടെ പ്രോജക്റ്റിന്റെ റിസൾട്ടോ നിങ്ങളുടെ പ്രോജക്ട് റിയലി എന്താണെന്നോ അവർക്ക് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. എങ്കിലും if it is relevant to that particular industry, you are getting better chance to get a placement in that particular industry. Example, if you are trying for something like if a machine learning or similar related or industry il namaku povanana taalpiram nu vicharikka, allengil robotics industry avadeyke namaku nammal python upayogiche allengil or machine learning type or software project allengil angante or mechanical project aanu cheyidengil surely corporates adine ningal consider cheyyu. Pinne how you approached it, how you solved it, that's also important. Especially when it is relating to R&D of an industry, they will be mainly evaluating you in such a way that how you completed your work, and ningal adu valare scientific aayittanu cheyidirikkunnathu. Adhe chumma tattikootti oru nertha njan parna pole varthu tattikootti project ullu appurathe mesthiride kondu koduthu undakkiyathaana. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിചാരിക്കുക, ഒരു എന്ന് പറയുന്ന ഫാബ്രിക്കേഷൻ പ്രോജക്ട്. പക്ഷെ ഫാബ്രിക്കേഷൻ പ്രോജക്ട് എന്ന് പറഞ്ഞാൽ വെറുതെ നിങ്ങളുടെ ഒരു പടം വരച്ചിട്ട് മേസ്തിരി കൊണ്ടുകൊടുത്ത് മേസ്തിരി ഇതുണ്ടാക്കിത്താന്ന് പറയുന്നതല്ല ഫാബ്രിക്കേഷൻ പ്രോജക്ട്. അങ്ങനെ ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ പോലും അതിലെ ഫസ്റ്റ് സ്റ്റേജ് ക്രിയേറ്റീവ് ഡിസൈൻ യു ഹാവ് ടു ഡു.
ആ ക്രിയേറ്റീവ് ഡിസൈൻ ചെയ്ത് അതിന്റെ ഡയഗ്രാംസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. ഫസ്റ്റ് മേ ബി ഹാൻഡ് ഡ്രോയിങ്സ്, അത് കളയരുത്. ആ ഹാൻഡ് ഡ്രോയിങ്സിൽ നിന്ന് യു മേക്ക് നിങ്ങളുടെ 3D മോഡൽസ്. ആ 3D മോഡൽസ് യു ഫസ്റ്റ് ഡിസൈൻ യൂസിങ് ഫണ്ടമെന്റൽസ് യു ഓൾറെഡി സ്റ്റഡീഡ്. നിങ്ങൾ പഠിച്ച ഫണ്ടമെന്റൽസ് ഉപയോഗിച്ചിട്ട് യു ട്രൈ ടു ഡിസൈൻ. ആ ഫണ്ടമെന്റൽസ് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത ശേഷം ഇൻ ദി നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ അനാലിസിസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എല്ലാം ചെയ്ത ശേഷം ഫൈനലി നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ എല്ലാ സ്പെസിഫിക്കേഷൻസും നിങ്ങൾ ഈ ഡിസൈൻ പ്രൊസീജിയർ ഫോളോ ചെയ്ത് ഫൈനലൈസ് ചെയ്ത ശേഷമാണ് നിങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇറ്റ് വിൽ ബി വെൽ അപ്രീഷിയേറ്റഡ്. ഓക്കെ യെസ് ഓക്കെ സർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് ആസ് ദ ഫൈനൽ ഇയർ സ്റ്റുഡന്റ്സ് ആർ ഗോയിങ് ത്രൂ പ്ലേസ്മെന്റ്സ് ഹൗ ഡു യു തിങ്ക് ദേ കാൻ മാനേജ് ദേർ ടൈം ഫോർ ദേർ പ്രോജക്ട്സ് ആസ് വെൽ? ആക്ച്വലി പ്ലേസ്മെന്റ് മീൻസ് അതിന് എന്തിനാ സെപ്പറേറ്റ് സമയം കണ്ടെത്തുന്നത്? പ്ലേസ്മെന്റിന് നിങ്ങളല്ലല്ലോ, നിങ്ങൾ ആരോ കൊണ്ടുപോകുന്നതല്ലേ. വൈ യു ആർ സ്പെൻഡിങ് സെപ്പറേറ്റ് ടൈം? എന്തിനാ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രി, എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷന്റെ സിസ്റ്റത്തിന്റെ പ്രശ്നം ഇതാ. പ്ലേസ്മെന്റിന് വേണ്ടി പ്രത്യേകം പഠിക്കുന്നു, അടുത്ത പി ജി ചെയ്യാൻ പ്രത്യേകം എം ടെക്കിന് പലയിടത്തും പഠിക്കാൻ പോകുന്നു. അങ്ങനെ അല്ല ചെയ്യാൻ. ഈ പഠിക്കുന്നത് മുഴുവൻ യു ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, യു ട്രൈ ടു കൺവിൻസ് യു, നിങ്ങളെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിപ്പിക്കുക. നിങ്ങൾ അത് എങ്ങനെ ഭാവിയിൽ യൂസ് ചെയ്യാൻ പോകുന്നു, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചാൽ നിങ്ങൾക്ക് പ്ലേസ്മെന്റിന് വേണ്ടി പ്രത്യേകം സമയം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു നല്ല പ്രോജക്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പ്ലേസ്മെന്റ് കിട്ടും. നല്ലൊരു പ്രോജക്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏരിയയിൽ ചെയ്താൽ that will be enough to get a job, get a career. Placement kittan nalloru option aanu. Allade placement ni vendi aayittu ningal poi placement agency kadathu poi evidengilum poi kore soft skills develop mathram develop cheyittu kaaryamilla. Soft skills aavashyamaanu, adu in due course ningalku develop cheyittundavum kore okke. Pinne ee analytical skills polathe ningal korchonu practice cheyyandi varu, pakshe adakke main project ne allengi project ne influence cheyyade കുറച്ച് ടൈം കൊടുത്ത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി വെറുതെ സമയം സ്പെൻഡ് ചെയ്ത് കളയാതിരിക്കുക. അതിനുവേണ്ടി കോളേജുകളും മറ്റുമൊക്കെ എനിക്ക് തോന്നുന്നു പ്ലേസ്മെന്റ് ട്രെയിനിങ് തന്നെ കൊടുക്കുന്നുണ്ട്. ആ പ്ലേസ്മെന്റ് ട്രെയിനിങ് മാത്രം നിങ്ങൾ ചെയ്യൂ, അല്ലെങ്കിൽ അതിനുവേണ്ടി കുറച്ച് ടൈം മാത്രം സ്പെൻഡ് ചെയ്തിട്ട് മേജർ ടൈം നിങ്ങളുടെ നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ മനസ്സിലാക്കാനും അത് ഹൗ ടു ഇംപ്ലിമെന്റ് ഇൻ റിയൽ ലൈഫ് ഓർ ഇൻ റിയൽ ടെക്നോളജി ഓർ റിയൽ എഞ്ചിനീയർ, അതാണ് ശ്രമിക്കാൻ. അല്ലാതെ നമ്മൾ പഠിക്കുന്നത് ഒരു സാധനം, പ്രോജക്ട് വേറെ സാധനം, എംപ്ലോയ്മെന്റ് വേറെ സാധനം, ഇങ്ങനെ മൂന്നായി കാണുന്നവരാണ് ഈ ബുദ്ധിമുട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ നമ്മൾ കാണാതിരിക്കുക. പഠിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാതിരിക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയേ ചെയ്യരുത്. യു സ്റ്റഡി ടു അണ്ടർസ്റ്റാൻഡ് തിങ്സ്. നമ്മുടെ ആ കരിക്കുലത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കാതെ അതുമായി ബന്ധപ്പെട്ടതെല്ലാം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കൽ സ്വാഭാവികമായിട്ടും പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടും. പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാൽ പരീക്ഷയ്ക്ക് മാത്രം മാർക്ക് കിട്ടും, ബാക്കി ജോലിയും കിട്ടത്തില്ല. വിട്ടക്കിനും 9.9 ഉണ്ടോ 10 ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടൊന്നും അല്ല ഇൻഡസ്ട്രി ഒന്നും എടുക്കുന്നത്. അതുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളിപ്പം വലിയ നിലയിലായ ആളുകളെയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ചിലപ്പം അവർക്ക് 9.9 ഒന്നും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ 8 ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 6 ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 7 ഉണ്ടാവുള്ളൂ. പക്ഷേ ദേ വിൽ ബി നോയിങ് ഹൗ ടു ഇംപ്ലിമെന്റ് തിങ്സ് ദേ ആർ സ്റ്റഡിങ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് കിട്ടുക. ഇപ്പൊ കുറച്ച് ലേറ്റ് ആയി പോയി, 7 ആയി പോയി, എങ്കിലും ഇനിയും സമയമുണ്ട്. പഠിച്ച കാര്യങ്ങൾ ഇനിയും ഇംപ്ലിമെന്റ് ചെയ്യാം. അപ്പൊ ആ ഒരു ലെവലിൽ ചെയ്താൽ നിങ്ങൾക്ക് പ്രോജക്ട് ചെയ്യാനൊക്കെ യു വിൽ ഗെറ്റ് ലോട്ട് ഓഫ് ടൈം, എസ്പെഷ്യലി നൗ യു ആർ വെരി ഫ്രീ. കൊറോണ ആയത് കാരണം നിങ്ങൾക്ക് പ്രോജക്ട് ചെയ്യാൻ, ചിന്തിക്കാൻ ഒക്കെ യു ആർ ഗെറ്റിംഗ് ലോട്ട് ഓഫ് ടൈം. യാത്ര ചെയ്യുന്ന സമയം വേസ്റ്റ് ആകുന്നില്ല, കോളേജിലേക്ക് പോയി യാത്ര ചെയ്യുന്നില്ലല്ലോ ഇപ്പൊ. അപ്പൊ ആ സമയമെല്ലാം, അതുപോലെ 5-6 മണിക്കൂർ ഇപ്പൊ ക്ലാസ് നടക്കുന്നുള്ളൂ, അത് വീട്ടിലിരുന്ന് തന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ വളരെ നല്ലൊരു എൻവയോൺമെന്റിൽ ഇരുന്നാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ബാക്കി സമയം മുഴുവൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ യെസ് ഓക്കെ സർ. അനദർ ക്വസ്റ്റ്യൻ, വാട്ട് ഡു യു തിങ്ക് അബൌട്ട് ദ റോൾ ഓഫ് ടെക്നിക്കൽ സൊസൈറ്റീസ് ലൈക് IEEE, ISTE ഇൻ മോഡലിംഗ് ദ എഞ്ചിനീയറിംഗ് ആസ്പെക്ട്സ് ഓർ കരിയർ ഓഫ് സ്റ്റുഡന്റ്സ്? ഓക്കെ, വെരി ഗുഡ്. ആക്ച്വലി ഇഫ് യു കൺസിഡർ IEEE, ISTE, എനി സൊസൈറ്റി ലൈക് SAE, ലോട്ട് ഓഫ് സൊസൈറ്റീസ് ആർ ദേർ. If you have a membership in that particular society, നിങ്ങൾ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഇഫ് യു വർക്ക്, ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് എക്സ്പോഷർ കിട്ടും. എക്സ്പോഷർ ഇൻ ദി സെൻസ് നോട്ട് ഓൺലി ഇൻ ടെക്നിക്കൽ ഏരിയ ബട്ട് വിത്ത് പേഴ്സൺസ് ഹാൻഡ്ലിങ് ലോട്ട് ഓഫ് ടെക്നിക്കൽ തിങ്സ്. ആ ഏരിയയിൽ എക്സ്പെർട്ടൈസ് ഉള്ള ഒരുപാട് എക്സ്പേർട്സുമായിട്ട് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനും ഇന്ററാക്ട് ചെയ്യാനും യു വിൽ ഗെറ്റ് ലോട്ട് ഓഫ് ചാൻസ്.
അപ്പൊ അങ്ങനത്തെ സൊസൈറ്റികളിലെ മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെബിനാറുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാകും ഫ്രീ ആയിട്ട്. നിങ്ങൾക്ക് ഒരുപാട് ആളുകളുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാകും. യു ക്യാൻ ഇന്ററാക്ട് ഡയറക്ട്ലി വിത്ത് ദം. അങ്ങനെയൊക്കെ നമുക്ക് പറ്റുമ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക്, ഇങ്ങനെയൊക്കെ ലോകത്ത് നടക്കുന്നു എന്നുള്ള ഒരു എക്സ്പോഷർ വി വിൽ ഗെറ്റ്. അതുകൊണ്ട് അത്തരം സൊസൈറ്റീസിൽ ഇഫ് യു ഹാവിംഗ് മെമ്പർഷിപ്പ് വി വിൽ ഗെറ്റ് ഒരു എക്സ്പോഷർ. ആ എക്സ്പോഷർ തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ആ എക്സ്പോഷറിന് വേണ്ടി ഓൾവേസ് ട്രൈ ടു ബി എ പാർട്ട് ഓഫ് സം സൊസൈറ്റീസ്. ലൈക് IEEE ഈസ് എ വെരി ഗുഡ് ഓർഗനൈസേഷൻ, ദെൻ SAE അനദർ വെരി ഗുഡ് ഓർഗനൈസേഷൻ, ASME, അങ്ങനെ ഒരുപാട് ISTE, ഇങ്ങനത്തെ ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇത്തരം ഓർഗനൈസേഷൻസിൽ മെമ്പർ ആകുന്നത് എസ്പെഷ്യലി ബെറ്റർ. ട്രൈ ടു ബി എ ലൈഫ് മെമ്പർഷിപ്പ്, ഗെറ്റ് എ ലൈഫ് മെമ്പർഷിപ്പ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തൊക്കെ നിങ്ങൾക്കൊരു നല്ല എക്സ്പോഷറും നല്ലൊരു ഇന്ററാക്ഷനും കിട്ടും. അതുവഴി നിങ്ങൾക്ക് ഷുവർ നോ ഡൗട്ട് വിൽ ഗെറ്റ് എ ബെറ്റർ കരിയർ. കാരണം എക്സ്പോഷർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. ഈ ഇൻഡസ്ട്രിയിലുള്ള ആളുകളുടെ എക്സ്പോഷർ വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങ് ടെക്നോളജി മുഴുവൻ അവർ പറഞ്ഞു തരുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്തൊക്കെയാണ് ഇപ്പോൾ, വാട്ട് ഈസ് ഹാപ്പനിങ് ഇൻ ഇൻഡസ്ട്രി, സോ വാട്ട് വി നീഡ് ടു കോൺസെൻട്രേറ്റ്, അതൊരു നമുക്ക് ഒരു ഓറിയന്റേഷൻ വി വിൽ ഗെറ്റ്. ഓറിയന്റേഷൻ ഈസ് ഇനഫ്, ബാക്കിയൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? നമ്മളെ പോലുള്ള മനുഷ്യർ തന്നെയാണ് ഇൻഡസ്ട്രിയിലുള്ളത്, അവർക്ക് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. അപ്പോ അവര് ദേ ആർ യൂട്ടിലൈസിങ് ദി തിങ്സ് ദേ ആർ സ്റ്റഡിങ്. അപ്പൊ അത് നിങ്ങൾക്ക് ആ ഒരു ഓറിയന്റേഷൻ ഉണ്ടാക്കാൻ ഇറ്റ്സ് വെരി ഹെൽപ്ഫുൾ ഇഫ് യു ആർ ബിക്കമിങ് പാർട്ട് ഓഫ് എ സൊസൈറ്റി, പ്രൊഫഷണൽ സൊസൈറ്റി. ഓക്കെ ഓക്കെ ബോയ്സ്, യെസ് ഓക്കെ സർ, താങ്ക് യു. To an end of questions. Now I invite Paul B. Kalarikil, Secretary of IEEE Plus SBGCD, to speak a few words. Okay, thank you all. Ananya, am I audible? Yes. Yes, audible. Hello, Paul. Okay. Thank you, sir, for giving us such a wonderful talk. And I'm sure that you almost include all the scopes and areas that can be done for beta projects. And I'm sure it was so much useful for the attendees who showed up today. And thank you, sir. And I would like to thank Suhay, sir, as well as Ajit, sir, for coming us and joining us today in the morning section. And I would like to thank Nitin and Madhu for helping us with the technical aspects like hosting the event. And I would like to thank the PES Execom, Kerala Section Execom, PES Kerala Section Execom, for adding us as a co-host. I thank from IEEE GC section, as well as I believe Sana is also thanking from IEEE MEA section. So thank you all for joining us, and thanks for being here, listening to this so patiently. And I am sure that this event was so much interesting. And do apologize, we apologize for any ill happenings during the event, and I believe it went smooth enough. So thank you.